മുസ്ലിം എന്ന് പറയുന്ന ഒരു സമൂഹം, നമുക്ക് ഇസ്സത്തുണ്ടായത്, നമ്മുടെ ഡിഗ്നിറ്റിയും നമ്മുടെ അഭിമാനവും ഉണ്ടായത് ബിൽ ഇസ്ലാം, ഇസ്ലാം കൊണ്ടാണ്. മുസ്ലിമായി ജീവിച്ചപ്പോഴാണ് അഭിമാനമുണ്ടായത്. വമന ബിതഗൽ ഇസ്സത ബിഗൈരി അദല്ലഹുല്ലാഹ്. ഇസ്ലാം അല്ലാത്ത മറ്റേതെങ്കിലും സ്വീകരിച്ച് നമുക്ക് അഭിമാനം വേണമെന്ന് നമ്മൾ ഉദ്ദേശിച്ചാൽ ഖുർആനും ദീനും മാറ്റിവെച്ചിട്ട് നമുക്കൊരു അഭിമാനമാവാം എന്ന് നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞാൽ അദല്ലഹുല്ലാഹ്, അല്ലാഹു അവരെ നിന്ദ്യരും നിസ്സാരരുമാക്കി മാറ്റിക്കളഞ്ഞേക്കും. അതുകൊണ്ട് നമ്മുടെ ഇസ്ലാം നമ്മുടെ കൂടെയുള്ളപ്പോൾ വസ്ത്രം പ്രശ്നമല്ല, നമ്മുടെ ഇസ്ലാം നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമ്മുടെ വാഹനം പ്രശ്നമല്ല, നമ്മുടെ ഇസ്ലാം കൂടെയുണ്ടെങ്കിൽ നമ്മുടെ വീടും പരിസരങ്ങളും പ്രശ്നമല്ല, നമ്മുടെ ഇസ്ലാം കൂടെയുണ്ടെങ്കിൽ നമ്മുടെ കോളേജും ക്യാമ്പസും പ്രശ്നമല്ല, നമ്മുടെ ഇസ്ലാം കൂടെയുണ്ടെങ്കിൽ നമ്മുടെ മാർക്കറ്റുകളും അങ്ങാടികളും പ്രശ്നമല്ല, പ്രവാസവും സ്വവാസവും സ്വദേശവാസവും എല്ലാം ഇസ്ലാമുണ്ടോ മുസ്ലിം അഭിമാനിയാണ്, ഖുർആൻ കൂടെയുണ്ടോ അവർക്ക് പ്രൊട്ടക്ഷനുണ്ട് ഇല്ലേ. ഉറുള്ളത്തുൽ ശയാത്വീൻ, പിശാചുക്കളുടെ പാത്രങ്ങളായി നമ്മൾ മാറുകയാണ്. അപ്പോ ഈ ഒരു സന്ധ്യാസമയം മുസ്ലിമീങ്ങളായി നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഭാവിയും നമ്മുടെ പരലോകവും അള്ളാഹുവിൻ്റെ വജുഹുദ്ദേശിച്ച് നന്നാക്കിയെടുക്കാനും ഇൻഷാ അള്ളാഹ് ഈ ലോകത്തോട് യാത്ര പറയുമ്പോൾ നന്മ പറയപ്പെടുന്നവരായി മാറാനും, നമ്മെ സംബന്ധിച്ച് നമ്മുടെ മരണശേഷം നല്ലവരായിരുന്നു എന്ന് പറയപ്പെടണം. അതൊരു മനുഷ്യന് കിട്ടുന്ന വലിയ സൗഭാഗ്യമാണ്. അതിന് ഞാൻ എന്തു ചെയ്യണം? വഅൻതും ശുഹദാഉല്ലാഹി ഫീ ഖൽഖിഹി, നിങ്ങൾ പറയുന്ന സാക്ഷ്യം അള്ളാഹു സ്വീകരിക്കും. മുസ്ലിമീങ്ങളുടെ നാവുകൊണ്ട് ഒരാളെ സംബന്ധിച്ച് ഒരാളിനെ കുറിച്ച് ഒരു പെണ്ണിനെ കുറിച്ച് അവർ നല്ലവരായിരുന്നു എന്ന് മുസ്ലിമീങ്ങളായ ആണുങ്ങളോ പെണ്ണുങ്ങളോ ഒരു മയ്യത്തിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർ നല്ല ആളാണ്. മുസ്ലിമീങ്ങളായ ബഹുഭൂരിപക്ഷം ഏതെങ്കിലും ഒരാളെ സംബന്ധിച്ച് മോശപ്പെട്ട ആളായിരുന്നു, അവർ മോശപ്പെട്ടവളായിരുന്നു, മോശപ്പെട്ടവനായിരുന്നു എന്ന് മുസ്ലിമീങ്ങൾ മരണശേഷം പറഞ്ഞാൽ വജബത്, ആ വാക്ക് കാരണം അവർക്ക് നരകം നിർബന്ധമാകും. അവർ നന്മ പറഞ്ഞാൽ വജബത്, അതുകൊണ്ട് സ്വർഗം നിർബന്ധമാകും. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള ലക്ഷ്യം വലുതാണ്, നമ്മുടെ മുമ്പിലുള്ള ടാർഗറ്റ് വലുതാണ്. യൗവനവും കൗമാരവും യൗവനവും മധ്യവയസ്സും കഴിഞ്ഞ് ഒരു വാർദ്ധക്യവും കഴിഞ്ഞ് ഈ ലോകത്തോട് എന്നേക്കും ആ യാത്ര പറഞ്ഞ് സ്വർഗലോകത്ത് കണ്ടുമുട്ടാം എന്ന് പറയുന്നൊരു യാത്രയപ്പിനെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയോ. ശുദ്ധ ഖുർആൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തേക്ക് നമ്മുടെ ഹബീബിൻ അള്ളാഹു അവതരിപ്പിച്ചു കൊടുക്കുന്നു. 6236 ആയത്തുകൾ, അതിൽ 1000 ആയത്തുകൾ ചർച്ച ചെയ്ത വിഷയം പരലോകമാണ്. ഖുർആനിലെ 200 ആയത്തുകളുടെ ചർച്ചാ വിഷയം നരകത്തിന്റെ ശിക്ഷകൾ മാത്രമാണ്. ബാക്കിയുള്ള ഭാഗമാണ് അഹ്കാമുകൾ, അംബിയാഇന്റെ ചരിത്രങ്ങൾ, ശുദ്ധ ഖുർആനിന്റെ ദീനിന്റെ ശറഅ്, അള്ളാഹുവിന്റെ തൗഹീദ്, നബിയുടെ റിസാലത്ത്, ഇതൊക്കെ ബാക്കി വിഷയങ്ങളാണ് കിടക്കുന്നത്. അപ്പോ ഏറ്റവും ഗൗരവമേറിയ ഒരു ജീവിത ലക്ഷ്യം നമ്മുടെ മുമ്പിൽ കാണണം, അപ്പോഴേ ജീവിതം നന്നാവൂ. ഒരു ചിന്തകൻ പറഞ്ഞു, നമ്മുടെ ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത് ഇറ്റ്സ് നോട്ട് അവർ ടാർഗറ്റ്സ് ടു ഹൈ ടു അച്ചീവ്, നമ്മുടെ വിഷയം നമുക്ക് പ്രാപിക്കാൻ പറ്റാത്ത ലക്ഷ്യങ്ങൾ മുമ്പിലുണ്ട് എന്നതല്ല. നമ്മുടെ പ്രശ്നം നമ്മുടെ മുമ്പിൽ വെക്കുന്ന ലക്ഷ്യങ്ങൾ വളരെ ചെറുതാണ്, നമുക്കത് പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റുന്നു എന്നതാ വിഷയം. നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തത് നമ്മൾ അങ്ങേറ്റം സ്ട്രൈവ് ചെയ്ത് അച്ചീവ് ചെയ്യേണ്ട ലക്ഷ്യങ്ങൾ നമ്മുടെ മുമ്പിൽ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ടോ? നമ്മുടെ ടാർഗറ്റുകൾ വളരെ വലുതാവണം, അച്ചീവ് ചെയ്യാൻ പ്രയാസം വരണം, എന്നിട്ട് നമ്മൾ അത് അച്ചീവ് ചെയ്തിരിക്കണം. ഇൻഷാ അള്ളാഹ് അങ്ങനെ വരുമ്പോൾ ഈ സമൂഹത്തിൽ ക്രിയേറ്റിവിറ്റി ഉണ്ടാകും, നമ്മൾ പ്രവർത്തനോത്സുകതയുണ്ടാകും, നമ്മളിൽ നന്മയെപ്പറ്റി ചിന്തിക്കുന്ന സജീവമായ സാന്നിധ്യമുണ്ടാകും എപ്പോഴും. അത് നമ്മെ തിന്മയിലേക്ക് പോകാതിരിക്കാൻ നന്മയുമായി ബിസിയാവൽ ആവശ്യമാണ്. വിശുദ്ധ ഖുർആൻ നമ്മളെ എൻഗേജ് ചെയ്യിക്കണം, വിശുദ്ധ ഖുർആൻ നമ്മളെ എൻഗേജ് ചെയ്യിപ്പിച്ചു കൊണ്ടിരിക്കണം, നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ നാവിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ ജീവിതത്തിൽ. വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ചുള്ള ഒരു ചെറിയ ചർച്ചയിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. ഖുർആനിന്റെ അത്തിലാവ, അത്തഅബ്ദു തിലാവ, ഖുർആനിന്റെ മറ്റൊരു ആരാധനാ കർമ്മം ഖുർആൻ ഓതലാണ്. മറ്റൊന്ന് ഖുർആനിന്റെ ഒരു തഅബ്ദ്, ഖുർആനിന്റെ തത്ബീഖാൻ, ജീവിതത്തിലേക്ക് പകർത്തലാണ്.
പിന്നെയുണ്ട് ഖുർആനിന്റെ മറ്റൊരു തഅബ്ബുദ് അത്തദബ്ബർ, വിശുദ്ധ ഖുർആനിൽ ചിന്തിക്കുന്നത്. മറ്റൊന്ന് വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതമാക്കി മാറ്റുന്നത്. ഖുർആൻ ഓതുന്നത്, അർത്ഥം പഠിക്കുന്നത്, ജീവിതത്തിലേക്ക് ആവാഹിച്ചെടുക്കുന്നത്, നമ്മുടെ ജീവിതമാക്കി മാറ്റുന്നത്. ഈ ഒരു സ്റ്റേജുകളിലൂടെ കടന്നു പോവാൻ നമുക്ക് സാധിക്കണം. ഉസൈദ് ഇബ്നു ഹുദൈർ റളിയല്ലാഹു തആല അൻഹു നബിയുടെ സ്വഹാബിയാണ്. മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ആണ് അവർക്ക് ഇസ്ലാം പരിചയപ്പെടുത്തി കൊടുത്തത്. അങ്ങനെയാണ് മുസ്ലിം ആവുന്നത്. മഹാനായ ഉസൈദ് ഇബ്നു ഹുദൈർ റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആനിന്റെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുതിരയെ കെട്ടിവെച്ചിട്ടുണ്ട്, ചെറിയൊരു കുഞ്ഞിനവിടെ കിടത്തിയിട്ടുമുണ്ട്. വളരെ മനോഹരമായ അള്ളാഹുവിൻ്റെ വചനങ്ങൾ ഓതുമ്പോൾ കുതിര ചാടാൻ തുടങ്ങുന്നു. എന്തെന്നില്ലാത്ത വെപ്രാളം മേലോട്ട് നോക്കുന്നുണ്ട് കുതിര. വിശുദ്ധ ഖുർആൻ മനോഹരമായി ഓതുന്ന സ്വഹാബി ഉസൈദ് ഇബ്നു ഹുദൈർ റളിയല്ലാഹു തആല അൻഹു പുറത്തിറങ്ങി നോക്കി, ഈ കുതിരയ്ക്ക് എന്തു പറ്റി? ഇതിങ്ങനെ ചാടിയാൽ അതിൻ്റെ അരികത്ത് കിടക്കുന്ന കുഞ്ഞിനെ ചവിട്ടുമല്ലോ, എൻ്റെ പൊന്നുമോനെ പൊന്നുമോൻ അപകടം സംഭവിക്കുമല്ലോ എന്ന് വിചാരിച്ച്. അന്ന് അങ്ങനെയല്ലേ, ഒരു റൂം ബെഡ്റൂം മറ്റൊരു റൂം ആലയായിട്ടോ മറ്റോ മൃഗങ്ങളെ കെട്ടി നിർത്താൻ മറ്റൊന്ന് അത്രയേ ഉള്ളൂ. പുറത്തിറങ്ങി നോക്കി, ഖുർആനൊക്കെ ഓത്ത് നിർത്തിയപ്പോൾ കുതിര ശാന്തമാണ്. അകത്തേക്ക് വന്നു, വീണ്ടും ഖുർആൻ ഓതുകയാണ്, തുടരുകയാണ്, മനോഹരമായിട്ട് ഖുർആൻ ഓതുകയാണ്. കുതിര ചാടാൻ തുടങ്ങുന്നു, എന്തെന്നില്ലാത്ത വെപ്രാളം കാണിക്കുന്ന പോലെ. പുറത്തിറങ്ങി നോക്കുമ്പോൾ സഹാബ ഒരു മേഘം താഴേക്ക് വന്നിരിക്കുന്നു. ഫീഹ മസാബിഹ്, ആ മേഘത്തിൽ ഒരുപാട് വിളക്കുകൾ, ആയിരക്കണക്കിന് വിളക്കുകൾ കത്തിച്ചു വച്ചിരിക്കുന്നു. വലിയ മനോഹരമായൊരു മേഘം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടിട്ടാണ് ആ കുതിര ഇങ്ങനെ ചാടുന്നത്. സുബ്ഹാനല്ലാഹ്, ആ കാഴ്ച കണ്ട് അന്തം വിട്ടിങ്ങനെ നോക്കി നിന്ന് അതങ്ങനെ കയറി പോകുന്നു ആകാശ ലോകത്തേക്ക്. കയറി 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 കണ്ണിൽ നിന്ന് മറഞ്ഞു. നേരം പുലരുമ്പോ ഇലാ ഹളറത്തി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയെ ഇങ്ങനെ സംഭവിച്ചു, നബിയെ ഖുർആൻ ഓതുമ്പോ എന്റെ കുതിരയ്ക്ക് എന്തെന്നില്ലാത്തൊരു ചാട്ടം, ഞാനത് നിർത്തിയപ്പോ കുതിര ശാന്തം, രണ്ടാമതും ഖുർആൻ ഓതിയപ്പോ വീണ്ടും കുതിര ചാടാൻ തുടങ്ങി. ഞാൻ പുറത്തുനിന്ന് നോക്കുമ്പോ യാ റസൂലല്ലാഹ് ഒരു മേഘം താഴേക്ക് വന്നിരിക്കുന്നു, അതിലൊരുപാട് വിളക്കുകൾ, വളരെ മനോഹരം കാണാൻ ചന്തമുള്ളത്, അത് മേലോട്ട് കയറി പോകുന്നത് ഞാൻ കണ്ടു നബിയെ. ഉസൈദ് ഇബ്നു ഹുദൈർ, നിങ്ങൾക്കറിഞ്ഞോ, തിൽക സഖീന, തിൽക സഖീന, അത് സഖീനത്തായിരുന്നു. അള്ളാഹു നിങ്ങൾക്ക് ഇറക്കി തന്ന ശാന്തിയായിരുന്നു അത്, അത് സമാധാനമായിരുന്നു. ഉസൈദ് ഇബ്നു ഹുദൈർ, നിങ്ങളുടെ വിശുദ്ധ ഖുർആനിന്റെ മനോഹരമായ പാരായണം കേൾക്കാൻ അള്ളാഹുവിന്റെ മാലാഖമാർ ഭൂമിയിലേക്ക് വന്നതായിരുന്നു ഉസൈദ്. നിങ്ങൾ നേരം പുലരുന്നത് വരെ ഊത്ത് തുടർന്നു കൊണ്ടിരിക്കുകയായിരുന്നുവെങ്കിൽ ജനങ്ങൾ പുറത്തിറങ്ങി നടന്നു വന്നാൽ അവർ കൺമുമ്പിൽ മാലാഖമാർ ഇറങ്ങി വരുന്ന കാഴ്ച മനുഷ്യർക്ക് മുഴുവനും കാണാനുമായിരുന്നു, കാണാൻ സാധിക്കുമായിരുന്നു. നിങ്ങൾ അങ്ങനെ ഊത്ത് തുടർന്നിരുന്നുവെങ്കിൽ തഅബ്ബുദ് ശുദ്ധ ഖുർആനിന്റെ പാരായണം അർത്ഥം അറിഞ്ഞാലും ഇല്ലെങ്കിലും അതിൽ പ്രതിഫലമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കത് ഓതാൻ സമയം കിട്ടണ്ടേ? വാട്സപ്പ് മെസ്സേജ് കഴിയണ്ടേ? എന്ന് ഖുർആൻ ഓതണമെങ്കിൽ ഇത് നിൽക്കണ്ടേ? വന്നുകൊണ്ടിരിക്കല്ലേ, അപ്പൊ തുറക്കണ്ടേ? വളരെ എക്സൈറ്റഡ് അല്ലേ? എന്തായിരിക്കും ഇനി വന്ന് ഇപ്പൊ വന്ന ആ ടോൺ ഒന്ന് നോക്കട്ടെ, ആരാ എന്തായച്ചത്? യാ അല്ലാഹ്, ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കല്ലേ 24 അവർ. പിന്നെ എപ്പോഴാ നമുക്ക് ഖുർആൻ ഓതാൻ സമയം? എപ്പോഴാണ് നമുക്ക് സമയം കിട്ടുന്നത്? ഫേസ്ബുക്കിലൊക്കെ കയറി ഇരിക്കുന്നവരെ പറ്റി പറയും വേണ്ട, അതിൽ പിന്നെ ഒരു ബഹറല്ലേ, അങ്ങനെ പോവാണ്, കാട് കയറി പോവാണ്. എപ്പോഴാണ് ഖുർആനോദ സമയം? നമ്മൾ വഖാല റസൂലു ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറാ, പ്രവാചകർ പറയുമെന്ന്, ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറാ, അല്ലാഹുവേ എന്റെ സമൂഹം ഈ ഖുർആനിനെ ഉപേക്ഷിക്കപ്പെട്ടതാക്കി മാറ്റിയല്ലോ, അവരെ ഖുർആൻ ഓതാത്തവരായി മാറിയല്ലോ, ഖുർആൻ എടുത്തു നോക്കുന്നില്ലല്ലോ, ഖുർആൻ എടുത്തു നോക്കുന്നില്ലല്ലോ. നിബിധങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഇഖ്റഊഹാ ഫീ ഷഹ്രിൻ, ഒരു മാസത്തിൽ ഖുർആൻ നിങ്ങൾ പൂർത്തിയാക്കി ഓതണം. ഒരു മാസം ആകുമ്പോഴേക്കും ഒരു ഖത്തം തീർക്കണം. അതിനാണ് പിൽക്കാലത്ത്
നമ്മുടെ ആലിമീങ്ങൾ വിശുദ്ധ ഖുർആനിനെ 30 ജുസ് ആക്കിയത് അത് നബിതങ്ങളുടെ കാലത്തില്ല. അത് അൽ ബിദ്അത്തുൽ ഹസനയിൽ പെട്ടതാ, പുതുതാക്കി ഉണ്ടാക്കിയതാണ്. പക്ഷേ എല്ലാ പുതുതായി ഉണ്ടാകുന്നതും ബിദ്അത്താണ്. പക്ഷേ എല്ലാ ബിദ്അത്തും എന്തല്ല, തള്ളിക്കളയേണ്ടതല്ല. ചില ബിദ്അത്ത് ഹസനത്തുകൾ കാണും, നന്മകൾ കാണും. അതിൽപ്പെട്ട ഒരു നന്മയാ വിശുദ്ധ ഖുർആൻ 30 ജുസ് ആക്കിയത്. അത് നബിതങ്ങളുടെ കാലത്തില്ല, സ്വഹാബത്തിന്റെ കാലത്തുമില്ല. നബിതങ്ങളുടെ ഹദീസാണ് എന്ത്, ഒരു മാസത്തിൽ ഒരിക്കൽ ഖുർആൻ പൂർത്തിയാക്കണം. അതിനാണ് ഒരു ദിവസം ഒന്ന് എന്ന് ഓതാൻ വേണ്ടി ഒരു ജുസ്, രണ്ട് ജുസ്, മൂന്ന്, നാല്, ഒരു മാസത്തെ 30 ദിവസങ്ങളാകുമ്പോഴേക്കും ഖുർആൻ ഖത്തം തീർക്കാൻ 30 ജുസ് ആക്കി വെച്ചത്. സ്വഹാബിമാർ പറഞ്ഞു, നബിയേ ഞങ്ങൾക്കതിലും കൂടുതൽ ഓതാൻ കഴിയുമല്ലോ, രണ്ടാഴ്ചയിലോ ഒരാഴ്ചയിലോ. നബിയേ എനിക്ക് ഒരാഴ്ചയും വേണ്ട, നബിയേ എനിക്കതിലും കൂടുതൽ ഓതാൻ കഴിയും, 3 ദിവസം കൊണ്ട് ഇത് പൂർത്തിയാക്കിക്കോ. നബി എനിക്ക് അതും വേണ്ട. 3 ദിവസത്തിൽ താഴെ ഖുർആൻ ഓതുന്നവരിൽ ഖുർആൻ ആലോചിക്കുകയോ അർത്ഥമറിയുകയോ ചെയ്യാതെയായിരിക്കും ചിലപ്പോൾ ഓതുന്നത്. അതുകൊണ്ട് നിങ്ങൾ സമയമെടുത്തോളൂ, ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ട് മാക്സിമം ഒരു മാസത്തിൽ ഒരിക്കൽ അള്ളാഹുവിന്റെ ഖുർആൻ ഓതാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? തിലാവത്തു തഅബ്ബുദ്, ശുദ്ധ ഖുർആൻ ഓതി അള്ളാഹുവിനോട് ചെയ്യുന്ന ഇബാദത്ത്, ലോകത്തൊരു മനുഷ്യനും കൊണ്ടുവരാൻ കഴിയാത്തത്. ലോകാവസാനം വരെ അള്ളാഹുവിന്റെ വചനത്തിന് തുല്യമായൊരു വാക്ക് പോലും, ഒരു വചനം പോലും, ഒരായത്ത് പോലും അറബി അറിയുന്നവർക്കോ അറിയാത്തവർക്കോ ഖുർആനിന് തത്തുല്യമായി കൊണ്ടുവരാൻ കഴിയാത്ത അള്ളാഹുവിന്റെ മുഅ്ജിസായ കിതാബ്, മുഅ്ജിസത്തുള്ള ഗ്രന്ഥം. നാവിലൂടെ ഓതുമ്പോഴേക്കും മനസ്സിൽ നിൽക്കുന്ന പൈശാചികതയെ അള്ളാഹു പുറന്തള്ളുന്നുണ്ട്. നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരുന്ന പിശാച് ഓടിപ്പോകുന്നുണ്ട്. ശുദ്ധ ഖുർആൻ നാവിലൂടെ വരുമ്പോഴേക്കും പരിസരത്തുള്ള പിശാചുക്കൾ ഓടിമറിയുന്നുണ്ട്. നമുക്ക് ഓതാൻ പറ്റുന്നുണ്ടോ? അബ്ദുല്ലാഹ് ഇബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹുവാണ് അസ്മാഇ ബീവിയെ കുറിച്ച് പറഞ്ഞത്. അസ്മാഇ ബീവി, അന്നൊരിക്കൽ ഞാൻ വീട്ടിലേക്ക് ചെല്ലുമ്പോ ബീവി അവറുകൾ നിസ്കാരത്തിലാണ്, നിസ്കാരത്തിൽ, തഹജ്ജുദ് നിസ്കാരത്തിൽ ബീവി അസ്മാഇ റളിയല്ലാഹു അൻഹ സിദ്ദീഖ് എന്നവരുടെ മകൾ ഒരായത്ത് ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്നു. ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ് സമൂം. അള്ളാഹുവിന്റെ ഔദാര്യമല്ലോ, അള്ളാഹു തന്ന ഔദാര്യം കൊണ്ടല്ലേ അള്ളാഹുവിന്റെ കത്തിയാളുന്ന തീയിന്റെ ചുടുകാറ്റുകളുള്ള നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്? അള്ളാഹു ചെയ്ത അനുഗ്രഹമല്ലേ? നരകത്തിലേക്ക് പ്രവേശിക്കാതെ രക്ഷപ്പെടുന്ന സത്യവിശ്വാസികളെ കുറിച്ച് അള്ളാഹു പറയുന്ന ഭാഗം ഒരായത്തിങ്ങനെ ഓതിക്കൊണ്ട് ഇങ്ങനെ കരയുന്നുണ്ട് അസ്മാഇ റളിയല്ലാഹു അൻഹ. അല്ലാത്ത കരച്ചിലാണ്. ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ് സമൂം. തൊട്ടടുത്ത ആയത്തിലേക്ക് പോകാൻ പറ്റുന്നില്ല, അവിടെ തന്നെ നിന്ന് ആലോചിക്കുകയാണ്. എന്തായിരിക്കും അള്ളാഹുവേ നരകത്തിന്റെ മുകളിലൂടെയുള്ള സിറാത്ത് ഞാൻ കടന്നു പോകുമ്പോ? ജിസ്റുൻ മദ്റൂബുൻ അലാ മതിനി ജഹന്നം, നരകത്തിന്റെ മുകളിൽ അള്ളാഹു സ്ഥാപിച്ച ഒരു പാലം. അഹദ്ദു മിനസ് സൈഫി, വാളിനേക്കാൾ മൂർച്ചയുള്ളത്. അഖഫു മിനസ് ശഅരി, തലമുടിയേക്കാൾ നേറിയത്, നേർന്നത്. ഭൂമിയിലെ ഫിസിക്കൽ ഡൈമെൻഷൻ വെച്ച് അള്ളാഹുവിന്റെ ആഖിറത്തെ മനസ്സിലാക്കാൻ കഴിയില്ല. ആഖിറത്തിന്റെ ലോകത്തുള്ള അള്ളാഹുവിന്റെ അത്ഭുതകരമായ സൃഷ്ടിയുടെ രൂപവും അതിന്റെ മൂർച്ചയും അതിന്റെ വീതിയും ആഖിറത്തിന്റെ ക്രൈറ്റീരിയൻ വെച്ചേ മനസ്സിലാക്കാൻ പറ്റൂ. അതിലൂടെ കടന്നു വേണം സ്വർഗത്തിലേക്ക് എത്താൻ. നരകം കാലിന്റെ താഴെ കണ്ടുകൊണ്ടാണ് സ്വർഗത്തിലേക്ക് പോകുന്നത്. ഫമന്നല്ലാഹു അലൈനാ, അള്ളാഹു നമുക്ക് അനുഗ്രഹം തന്നുവല്ലോ. വവഖാനാ അദാബസ് സമൂം, അള്ളാഹു അവന്റെ കത്തിയാളുന്ന നരകത്തിന്റെ ശിക്ഷ നമ്മൾ ഏൽക്കാതെ അള്ളാഹു നമ്മെ സംരക്ഷിച്ചുവല്ലോ എന്ന് സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും നാളെ പറയാൻ പോകുന്നുണ്ട്. അതിനെനിക്ക് സാധിക്കുമോ എന്ന് ചിന്തിക്കുകയാണ് അസ്മാഇ റളിയല്ലാഹു അൻഹ ദാതുൻ നിതാഖീൻ റളിയല്ലാഹു തആല അൻഹ. അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ബന്ധുവാൻ കുറെ നേരം നോക്കി നിന്നു. അസ്മാഇ ബീവിയുടെ നിസ്കാരം തീരുന്നില്ല, തിരിച്ചുപോയി കടന്നു, പിന്നെ എഴുന്നേറ്റു. അപ്പോഴും
ഉമ്മ ഓതുകയാണ് അസ്മാ റളിയല്ലാഹു അൻഹ വല്ലാത്ത നൃത്തം. ഫമന്നല്ലാഹു അലൈന വവഖാന അദാബ സമൂം. ഉമ്മമാരെ സഹോദരിമാരെ, നമ്മുടെ മക്കൾക്ക് മാതൃകയാവാൻ വേണ്ടി എൻ്റെ ഉമ്മ ഖുർആൻ ഓതുന്നത്, എൻ്റെ വല്യുമ്മ ഖുർആൻ ഓതുന്നത്, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള ഖുർആൻ പാരായണം എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു എന്ന് ഇപ്പോൾ ജീവിക്കുന്ന മക്കൾക്ക് ഇനി പറയാൻ കഴിയോ? നമ്മുടെ മക്കൾക്ക് ഉമ്മയെക്കുറിച്ച് ഇങ്ങനെ ഓർക്കുമ്പോൾ, പാപ്പയെക്കുറിച്ച് ഓർക്കുമ്പോൾ, വല്യുമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ, വല്യാപ്പയെക്കുറിച്ച് ഓർക്കുമ്പോൾ, എല്ലാ മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിൽ നിരന്തരം ഖുർആൻ ഓതുകയും ഖുർആൻ ഓതിയിട്ട് എൻ്റെ ഉമ്മ കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയാൻ, എൻ്റെ ഉമ്മ തഹജ്ജുദ് നിസ്കാരത്തിന് എഴുന്നേറ്റ് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയാൻ ഇന്നത്തെ മക്കൾക്ക് അവസരമുണ്ടോ? ഇതാണ് വിഷയം, ഇതാണ് വിഷയം. ഫമന്നല്ലാഹു അലൈന വവഖാന അദാബസ്സമൂം. നല്ല മാതൃകകൾ നമ്മുടെ മുമ്പിൽ കിടക്കുന്നുണ്ടോ നമ്മുടെ മക്കൾക്ക് കാണാൻ? ടിവി ചാനലുകാരെ പുറത്തുവിടുന്ന സീരിയലുകൾ മഗ്‌രിബിൻ്റെ ശേഷം, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ, സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ, ആ നേരമാണെങ്കിലോ പള്ളിയിൽ നിന്ന് എഴുന്നേൽക്കാതെ അവിടെ തന്നെ ഇരുന്ന് ഇഷാഇൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിൽ നിസ്കാരത്തിലും സ്വലാത്തു തസ്ബീഹ് നിസ്കാരത്തിലും സ്വലാത്തുൽ അവ്വാബീനിൽ ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിലെ സുന്നത്തായ ദിക്റുകളും ഔറാദുകളും ഓതി ഖുർആൻ ഓതിയിട്ട് സമയം ചെലവഴിക്കേണ്ട നേരത്ത് നമ്മുടെ വീടുകളുടെ ഉള്ളിൽ നിന്നൊക്കെ മനോഹരമായ ഖുർആനിൻ്റെ പാരായണങ്ങൾ കേട്ടുവന്നിരുന്ന കാലം കഴിഞ്ഞില്ലേ? ചാനലുകാരൻ തുറന്നു വെക്കുന്നത് ഭക്തി സീരിയലുകൾ. എന്താണ് ഭക്തി? ഹൈന്ദവന്റെ ഭക്തി സീരിയലുകൾ, രാമൻ്റെയും സീതയുടെയും കഥകൾ, മഹാഭാരതത്തിൻ്റെയും രാമായണത്തിൻ്റെയും കഥകൾ. ഈ ഭക്തിയുടെ സീരിയലുകൾ കഴിഞ്ഞിട്ട് വേണം അമ്മായിയമ്മയെ പുറത്താക്കൽ എങ്ങനെയാണെന്ന് പഠിക്കാൻ, അത് കഴിഞ്ഞിട്ട് വേണം ഭർത്താവിൽ നിന്ന് ഇറങ്ങിയോടാൻ എന്താണ് വഴിയെന്ന്, അത് കഴിഞ്ഞിട്ട് വേണം എങ്ങനെയാണ് വീട്ടുകാരെ കയ്യിലടക്കേണ്ടതെന്ന് പഠിക്കാൻ. ഇതൊക്കെ കിടക്കുന്നത് ഭക്തിക്ക് ശേഷം. മുസ്ലിമായൊരു മനുഷ്യൻ ആണും പെണ്ണും അള്ളാഹുലേക്ക് മനസ്സുകൊണ്ട് തിരിച്ചു മടങ്ങുകയും അള്ളാഹുലേക്ക് തൗബ ചെയ്യുകയും ഇസ്തിഗ്ഫാർ ചെയ്യുകയും ചെയ്യേണ്ട നേരത്ത് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് സ്വാമിയും ശരണമയ്യപ്പയും വിളിച്ചു പറയാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുത്തില്ലേ? പിശാച്ച് കയറി വന്നില്ലേ? നമ്മുടെ മക്കൾ ഇതല്ലേ കണ്ടത്? ഉമ്മ മാറി മാറി റിമോട്ടിൽ കളിക്കുന്ന കളിയല്ലാതെ എൻ്റെ ഉമ്മ ഖുർആൻ എടുത്ത് ഓതുന്നത് റമദാൻ കഴിഞ്ഞതിൽ പിന്നെ ഞാൻ കണ്ടിട്ടുണ്ടോ? മക്കൾക്ക് ഇതാ പറയാനുള്ളത്. എവിടെയാണ് മാതൃക? ഉസ്വത്തുൻ ഹസന എവിടെ? തഅബ്ബുദു ബിതിലാവ ശുദ്ധ ഖുർആൻ ഓതിയുള്ള എവിടെയാണ്, എപ്പോഴാണ്, എത്രയാണ് നടക്കുന്നത്? ഇന്ന ഖൗമിത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറാ. അല്ലാഹുവേ, എന്റെ സമൂഹം എന്റെ ഖുർആൻ ഉപേക്ഷിച്ചു കളഞ്ഞല്ലോ അല്ലാ എന്ന് പ്രവാചകർ പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ പോകുന്നുണ്ട്. എന്റെ സമൂഹം ഖുർആൻ എടുത്തു നോക്കാത്തവരുണ്ട്. തഖദു ഹാദൽ ഖുർആന മഹ്ജൂറാ. ഞാൻ പറയട്ടെ, മ്യൂസിക്കും പാട്ടും ഇഷ്ടമുള്ള ആളുകൾക്ക് ഖുർആൻ ഓതാൻ തൗഫീഖ് ഉണ്ടാവില്ല. മ്യൂസിക്കും പാട്ടും ഇഷ്ടമുള്ള ആളുകൾ, ഏതു നേരവും പാട്ട് കേട്ട് നടക്കുന്നവർ, ഏതു നേരവും മ്യൂസിക് കേട്ട് നടക്കുന്നവർ, ഇത്തരക്കാർക്ക് ഖുർആൻ ഓതാനുള്ള തൗഫീഖ് അല്ലാഹു എടുത്തു കളയും. അവർക്ക് ഖുർആൻ കൊണ്ട് ആനന്ദം കിട്ടൂല, അവർക്ക് ഖുർആൻ ഓതാൻ സമയം കിട്ടൂല. ഖുർആൻ ഓതിക്കൊണ്ട് നടക്കുന്ന ആളുകൾക്കാണെങ്കിലോ മ്യൂസിക്കിലും പാട്ടിലും ഒരാനന്ദവും തോന്നില്ല എന്ന് മാത്രമല്ല, വെറുപ്പായിരിക്കും, മനസ്സുകൊണ്ട് വെറുപ്പ് വരും. അത് അല്ലാഹു ചെയ്യുന്ന വലിയൊരു തൗഫീഖാണ്. നമ്മൾ അങ്ങനെ അത് ആ ചെയ്യേണ്ടത്, അല്ലാഹുവേ നിനക്ക് എന്തൊക്കെ ഇഷ്ടമുണ്ടോ അതെനിക്ക് ഇഷ്ടമാക്കി താ, നിനക്കെന്ത് വെറുപ്പാണോ അതെനിക്ക് വെറുപ്പാക്കി തരണം. അള്ളാഹുവിന് ഇഷ്ടമുണ്ട് നമുക്ക് ഇഷ്ടമായാൽ, അള്ളാഹുവിന് വെറുപ്പുള്ളത് നമുക്ക് വെറുപ്പുള്ളതായാൽ, അൽഹംദുലില്ലാഹ് ഹിദായത്ത് ലഭിച്ചല്ലോ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഞാനൊരു സമയം നിശ്ചയിക്കണില്ല ഇത്ര നേരമെന്ന്. ഒരു ദിവസം അള്ളാഹുവിൻ്റെ ഖുർആൻ കണ്ണുകൊണ്ട് കാണാത്ത ഒരു സമയം ഉണ്ടാവരുത്. നല്ല നല്ല മൊബൈൽ ഫോണുകൾ കയ്യിലുള്ള ആളുകളാണ്, ഞാനത് വീണ്ടും ആവർത്തിക്കുകയാണ്, നല്ല വലിയ വലിയ സൗകര്യങ്ങളൊക്കെ ഉള്ള മൊബൈൽ ഫോണുകൾ കയ്യിലുള്ള മുഴുവൻ ആളുകളും ആ മൊബൈൽ തന്നതിന് അള്ളാഹുവിന് ശുക്രു ചെയ്യാൻ ഖുർആനിൻ്റെ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യണം. ഖുർആൻ ഡൗൺലോഡ് ചെയ്യുക. ഖുർആൻ്റെ ആപ്പ് സ്റ്റോറുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ഖുർആൻ ഓത. ബസ്സിലിരിക്കാൻ ഒരു പേജ് ഓതാം, ട്രെയിൻ വെയിറ്റ് ചെയ്യാൻ ഒരു അര പേജ് ഓതാം, ട്രെയിനിലിരിക്കാൻ യാസീൻ ഓതാം,
അൽബക്ര ഓതാം, മറ്റ് സൂറത്തുകൾ ഓതാം, സൗകര്യങ്ങൾ വീട്ടിലാണ്. പ്രത്യേകിച്ച് ഖുർആൻ റെസിറ്റേഷൻ കൂടെ ഉള്ള പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെങ്കിൽ ചെവിയിലേക്ക് ഹെഡ്ഫോൺ വെച്ചാൽ ഖുർആൻ സമാഉൻ യസ്ലുക സവാബു, കേട്ടാൽ കൂലി കിട്ടുന്ന പ്രതിഫലവുമായി. നമ്മുടെ ആ ഒരു ആധുനിക സൗകര്യം അള്ളാഹുവിന് വേണ്ടി ഉപയോഗിച്ചാൽ അതിൻ്റെ ശുക്ർ അതാണ്. അതാണ് അള്ളാഹുവിന് ശുക്ർ ചെയ്യുക. ഇന്നത്തെ ആലിമീങ്ങൾ അതിനെ സംബന്ധിച്ച് കൊടുക്കുന്ന ഫത്വയും തന്നെ അങ്ങനെയാണ്. നമ്മുടെ മൊബൈൽ ഫോണുകളിലെ പ്രോഗ്രാം, അത് ഖുർആനുണ്ട്, ബാത്റൂമിൽ പോവുകയാണെങ്കിൽ ഖുർആൻ ക്ലോസ് ചെയ്യുക, ആ പ്രോഗ്രാം ക്ലോസ് ചെയ്യുക. ഒന്നും ഇല്ലാതെ തന്നെ ഓതാൻ പറ്റുന്നതാണ്. നമ്മൾ ഇക്കണക്കിന് മടിയന്മാരാണെന്ന് അള്ളാഹുവിന് ആദ്യം അറിയായിരിക്കും. അതുകൊണ്ടായിരിക്കും അല്ലെ ഖുർആൻ ഓതണമെങ്കിൽ ഒതു വേണ്ടി ഈ കൗമിന് ഒതുകൊടുക്കൂല. എന്നാൽ പിന്നെ ആയിക്കോട്ടെ, ഖുർആൻ ഒതില്ലാതെ തന്നെ നിങ്ങൾക്ക് ഓതാൻ സൗകര്യം ഞാൻ തരാം. നിങ്ങളത് ചെയ്തിട്ടുണ്ടോ? അള്ളാഹു ചോദിക്കൂലേ. ഏത് മൊബൈൽ ഫോണിലുള്ള ആപ്പിനെ പറ്റിയ പറ ഖുർആൻ തുടരണമെങ്കിൽ ഒതു വേണം. ആ ഒതു ഉണ്ടായിക്കോട്ടെ, വളരെ നല്ലതാണ്. ഒരാൾക്ക് ഒതുല്ലെന്ന് വിചാരിക്കുക, എന്നാലും നമ്മുടെ ഫോണുകളിൽ നിന്നൊക്കെയുള്ള ഖുർആൻ നമ്മുടെ കമ്പ്യൂട്ടറിൽ, നമ്മുടെ ലാപ്ടോപ്പിൽ നിന്ന്, നമ്മുടെ ഐപാഡിൽ നിന്ന് ഒക്കെ ഉപയോഗിക്കാം. അൽഹംദുലില്ലാ, വലിയ സൗകര്യമല്ലേ. തഅബ്ബദു ബിൽ ഖുർആൻ, അള്ളാഹു നമുക്കതിൻ്റെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അബൂ മൂസ അശ്ആരി റളിയല്ലാഹു തആല അൻഹു, അവർ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശരിക്കും ഇങ്ങനെ ആലോചിച്ച്, തങ്ങളിങ്ങനെ കേട്ടിരുന്നു എന്നാ, തങ്ങളിങ്ങനെ കേട്ടിരുന്നു. അങ്ങനെ നബി തങ്ങൾ പറഞ്ഞു ഖുർആൻ ഓത്ത് നിർത്തിയപ്പോൾ, യാ അബാ മൂസ, അബൂ മൂസ, നിങ്ങൾക്ക് ഊതീത മിസ്മാറം മിൻ മസാമീരി ആലി ദാവൂദ്, ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ കുടുംബത്തിന് അള്ളാഹു നൽകിയ മനോഹരമായ ശബ്ദ ഭംഗി അള്ളാഹു നിങ്ങൾക്ക് നൽകിയതുപോലെ. നബിയെ, ഞാൻ ഓതുന്നത് നിങ്ങൾ കേൾക്കുകയായിരുന്നോ? അതെ അബൂ മൂസ, ഞാൻ കേട്ടിരുന്നു. ഞാനത് അറിഞ്ഞിരുന്നുവെങ്കിൽ ഇതിലും മനോഹരമായി ഞാൻ ഓതുമായിരുന്നു നബിയെ. തങ്ങൾ പറഞ്ഞു, സയ്യിനുൽ ഖുർആൻ നബി അസ്വാചിക്കും, നിങ്ങൾ ശബ്ദം മനോഹരമായിട്ട് ഓതണം ഖുർആൻ ഓതുമ്പോൾ. നിങ്ങളുടെ ശബ്ദം മനോഹരമാകുമ്പോൾ യസീദുൽ ഖുർആൻ ഹുസ്ന ഹുസ്ന, ഖുർആനിന് അതിൻ്റെ മാധുര്യം വർദ്ധിക്കുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ്, തജ്വീദ് പഠിക്കുക, പാരായണം പഠിക്കുക. ഇത് നമ്മുടെ ദീനാണ്, ഇത് നമ്മുടെ എല്ലാമെല്ലാമാണ്. വിശുദ്ധ ഖുർആനിൻ്റെ മറ്റൊരു തഅബ്ബദ് തദബ്ബുറുണ്ട്. ഖുർആൻ ചിന്തിച്ചുകൊണ്ടുള്ള വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം, വിശുദ്ധ ഖുർആൻ ചിന്തിക്കുന്നത്. ഒരു സയൻസ് വിദ്യാർത്ഥി ഒരു പക്ഷേ അതായിരിക്കും ആലോചിക്കുക, എനിക്ക് ഖുർആൻ എന്ന സയൻസ് പഠിക്കണം. മാത്സ്, ന്യൂമറസി ഇഷ്ടമുള്ള ആളുകൾ ഖുർആനിൻ്റെ ന്യൂമറിക് വണ്ടേഴ്സ്, ഖുർആനിൽ 19 കുറിച്ച് പറഞ്ഞിട്ടുള്ള അത്ഭുതങ്ങൾ, ഖുർആനിലെ 7 എന്ന അക്കവുമായി ബന്ധപ്പെട്ട ഖുർആനിൻ്റെ 7 മൾട്ടിപ്പിൾസ്, ഖുർആനിൻ്റെ ആയത്തുകളുടെയും സൂറത്തുകളുടെയും എണ്ണത്തിൽ വന്ന മഹാത്ഭുതം, ഖുർആനിൻ്റെ മൊത്തം സ്ട്രക്ചർ, അതിൽ വന്ന അക്കങ്ങളുടെ അത്ഭുതങ്ങൾ, ഇത് ഒരു കണക്ക് ഇഷ്ടമുള്ള ആൾക്ക് അതായിരിക്കും ഇഷ്ടം. ആസ്ട്രോണമി പഠിക്കുന്ന ആള് ശുദ്ധ ഖുർആൻ സ്പേസിനെ കുറിച്ച് പറഞ്ഞത്, ഭൂമി അല്ലാത്തടുത്ത് വല്ല ജീവനുണ്ടോ, ആ അവർക്കതിനെപ്പറ്റി പഠിക്കാൻ ആഗ്രഹം വരും. സോളജിയും ബോട്ടണിയും പഠിക്കുന്നവർക്ക് അതായിരിക്കും ആഗ്രഹം. എല്ലാം ഖുർആനിന്റെ തദബ്ബുറിൽ കിടക്കുകയാണ്. മഹാനായ അച്ഛാ റളിയല്ലാഹു അൻഹു ആയിഷ ബീവിയുടെ അരികത്തേക്ക് വരുന്നു. താബിഈയാണ്, ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് വന്നിട്ട് ബീവിയിൽ നിന്ന് ഇൽമു പഠിച്ചിട്ടുള്ള മഹാന്മാരിൽപ്പെട്ട ആളാണ് മഹാനായ അച്ഛാ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവർ ചോദിച്ചു, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ, നിങ്ങളും അഷ്റഫുൽ ഖൽഖ് തങ്ങളും കൂടെ ജീവിച്ച ജീവിതകാലം, അതിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ അത്ഭുതമുണ്ടാക്കിയ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മറക്കാൻ കഴിയാത്ത ഒരനുഭവമുണ്ടോ, അതെന്താണെന്ന് പറഞ്ഞു തരണം. അവർ പറഞ്ഞു, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഉണ്ട്, ഞാൻ പറയാം. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ റൂമിലേക്ക് വന്നു. തങ്ങൾ നിസ്കരിക്കാൻ നിൽക്കുകയാണ്. നബി തങ്ങൾ നിസ്കരിക്കുന്ന ഒരുപാട് അനുഭവം ആയിഷ ബീവി റളിയല്ലാഹുവിനെ വിവരിച്ചിട്ടുണ്ട്. ആയിഷ ബീവി പറഞ്ഞിട്ടുണ്ട്, റളിയല്ലാഹു അൻഹ, ഞാനൊരു ചെറുപ്പക്കാരി പെണ്ണല്ലേ, അപ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ചിന്തകൾ ഒന്ന് വേറെ, നബി തങ്ങൾ ചിന്തിക്കുന്നതൊന്ന് വേറെ. പല ദിവസവും ഞാൻ നബിയെ കാണാതിരിക്കുമ്പോൾ ഒന്നിങ്ങനെ ബെഡിലൊക്കെ തപ്പി നോക്കും, നബിയെ, നബി അവിടെ ഉണ്ടോ എന്ന് ഉറപ്പു വരുത്താൻ. കാരണം സഹഭാര്യമാർ ഉണ്ടാകുന്ന സമയത്തുണ്ടാകുന്ന സ്വാഭാവികമായ ഒരു പ്രശ്നം. ഒരു ദിവസം തപ്പി നോക്കുമ്പോൾ തപ്പി നബിയുടെ ശരീരം തങ്ങൾ നിസ്കരിക്കുന്നത് അറിയുകയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. നബി സുജൂദിലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പാതിരാ നേരത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരം കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ആയിഷ ബീവി, അമാ ജാഅക്കി ശൈത്താനുകി, നിങ്ങളുടെ ശൈത്താൻ നിങ്ങളുടെ അടുത്ത് വന്നോ,
എന്ന് പറഞ്ഞ് ഞാൻ എങ്ങോട്ടോ പോയി എന്നാലേ നിങ്ങൾ വിചാരിച്ചതെന്ന് ചോദിച്ചു. ആയിഷബീവി തിരിച്ച് ഇതല്ല ഞാൻ പറയുന്ന ആയിഷബീവിയുടെ മറുപടി. നമ്മൾ എന്താണ് ജീവിതത്തിലെ വലിയ അനുഭവം എന്ന് പറഞ്ഞ് അതല്ല ഈ സംഭവം, പക്ഷെ അതിനോട് അനുബന്ധമായിട്ട് പറയാൻ മാത്രം. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, അമ്മാ ജാഅക്കി ഷൈത്താനുക്കി, നിങ്ങളുടെ ഷൈത്താൻ ഇങ്ങടുത്ത് വന്നു ആയിഷബീവി? ആയിഷബീവി തിരിച്ചു ചോദിച്ചു, അമ്മാലൊക്കെ ഷൈത്താൻ, നിങ്ങൾക്ക് ഷൈത്താനൊന്നും ഇല്ലേ നബി, എനിക്ക് മാത്രമേ ഉള്ളൂ. തങ്ങൾ പറഞ്ഞു, ബല എനിക്കുണ്ട്, വലാകിന്നഹു അസ്ലം, വലാകിന്നഹു അസ്ലം, പക്ഷെ എൻ്റെ ഷൈത്താൻ ഇപ്പം മുസ്ലിമാണ്. ഫലാ യഅ്മുറുനി ഇല്ലാ ബിഖൈർ, എന്നോട് നന്മയല്ലാതെ കൽപ്പിക്കൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു കുടുംബത്തിൻ്റെ ഇൻറ്റിമസിയാണത്. നബി തങ്ങൾ നിങ്ങളെ ഷൈത്താൻ വന്നു ആയിഷബീവി ചോദിച്ചു, നിങ്ങൾക്ക് ഷൈത്താൻ ഇല്ലേ നബിയെ, ശരിക്കും അങ്ങനെ ചോദിക്കാൻ പറ്റുമെന്ന് ആ വിഷയം നബിയോട് അങ്ങനെ ഫ്രാങ്കായിട്ട് ചോദിക്കുകയാണ് ആയിഷബീവി റളിയല്ലാഹു അൻഹ. പക്ഷെ തങ്ങളത് സീരിയസ് ആയിട്ട് എടുത്തിട്ട് തങ്ങളതിന് മറുപടിയും കൊടുക്കുകയാണ്, എന്നല്ലാതെ ആയിഷബീവിയെ ക്വസ്റ്റ്യൻ ചെയ്യല്ല, നിങ്ങൾ എന്നോട് അങ്ങനെ ചോദിക്കാൻ പാടുണ്ട്, അല്ലല്ല, എനിക്കും ഷൈത്താനുണ്ട്, ഓരോരുത്തർക്കും കരീൻ എന്ന് പറഞ്ഞ പിശാചിൻ്റെ കൂട്ടുകാരനുണ്ടെന്നാണ്. ഒരു കരീൻ ഒരു ഓരോരുത്തരുടെയും കൂടെയുള്ള ജിന്നാണ്. തിന്മയിലേക്ക് നയിക്കാൻ ഒരു കാഫിറായ ജിന്ന് കാണും, നന്മയിലേക്ക് നയിക്കാൻ ഒരു മുസ്ലിമായ ജിന്നും കാണും എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. കരീൻ ഫഹു ലഹു കരീൻ, കരീനുണ്ട്, നബി തങ്ങളുടെ കരീൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് അടുത്ത കാലത്ത് ഒരു മുസ്ലിം ജിന്നുമായിട്ടുള്ള അഭിമുഖം മുഹമ്മദ് ദാവൂദ് ഈസ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മെഹബൂബുൽ ഹാജി എന്നാണ് ആ ജിന്നിൻ്റെ പേര്. റസൂലുള്ളാഹി തങ്ങളുടെ കരീൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് അത് കണ്ടിട്ട് മുസ്തഫ കഞ്ചൂർ എന്ന് പറയുന്ന ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഒരു മുസ്ലിം ജിന്ന് അദ്ദേഹം ഈ ഈജിപ്ഷ്യൻ പണ്ഡിതനോട് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ പുസ്തകം ഹിവാറുൻ സഹഫിയുൻ ജിന്നിയൻ മുസ്ലിം, അൻ ഇൻ്റർവ്യൂ വിത്ത് മുസ്ലിം ജിൻ, യൂട്യൂബിൽ അടിച്ചാൽ കിട്ടും, രണ്ട് മണിക്കൂറുള്ള ഒരു കോൺവെർസേഷനാണ്, അൻ ഇൻ്റർവ്യൂ വിത്ത് എ മുസ്ലിം ജിൻ. അപ്പോൾ കരീനുകൾ ഉണ്ടെന്ന്. ഏതായിരുന്നാലും ആയിഷബീവി റളിയല്ലാഹു അൻഹ മറ്റൊരിക്ക നടന്നു, നബി തങ്ങളെ കാണുന്നില്ല, നബി തങ്ങളുടെ മറ്റു ഭാര്യമാരുടെ വീടിൻ്റെ മുമ്പിലൊക്കെ ഒന്ന് ചെന്ന് നോക്കി, അവിടെ ഒന്ന് നബിയെ കാണുന്നില്ല. പിന്നെ നോക്കുമ്പോൾ നബി തങ്ങൾ ജന്നത്തുൽ ബഖീഇലാണ്, ജന്നത്തുൽ ബഖീഇലെ ഖബറാളികൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ നബിയാണെന്ന് അറിഞ്ഞ ആയിഷബീവി ഒരൊറ്റ ഓട്ടം വീട്ടിലേക്ക്. അങ്ങനെ നബി തങ്ങൾ തിരിച്ചു വന്ന് വീട്ടിൽ കിടക്കുമ്പോൾ ആയിഷബീവി ഒന്നും അറിയാത്ത മട്ടിൽ കിടക്കുന്നു, പക്ഷേ ശ്വാസം ഇങ്ങനെ പോകുന്നുണ്ട്. ആയിഷബീവി കിടന്ന കിടപ്പിൽ ഇങ്ങനെ ശ്വാസം വിടാൻ എന്ത് പറ്റിയെന്ന് പറഞ്ഞ് നബിയെ ഞാനവിടെ വന്ന് ഓടിപ്പോന്നതാ. അപ്പൊ ഈ ആയിരുന്നല്ലേ ഞാനൊരു രൂപം പോകുന്നത് ഞാനും കണ്ടു, നീ ആയിരുന്നില്ലേ അത്. അമ്മാ തഖാഫീന അൻ യഹീഫല്ലാഹു അലൈക്കു വറസൂലുഹു, അള്ളാഹുവും റസൂലും നിങ്ങളെ വഞ്ചിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചു ആയിഷബീവി എന്ന് ചോദിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭയങ്കര രസകരമായ ജീവിതമായിരുന്നു അത്. ആയിഷബീവി പറയാണ്, അന്നൊരിക്കെ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റു, നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിന്നു. ഖാമ യുസല്ലി, അവർ ഓതുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ, ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാരി ലായാത്ത് لآيات لأولي الألباب الذين يذكرون الله قياما وقعودا وعلى جنوبهم وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار ربنا إنك من تدخل النار فقد أخزيته وما للظالمين من أنصار ربنا إننا سمعنا مناديا ينادي للإيمان ينادي للإيمان أن آمنوا بربكم فآمنا ربنا فاغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ദീർഘമായ നേരം ഈ ആയത്തുകളോടെ ഹബീബ് കരയുന്നുണ്ട്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരച്ചിലിലാണ് ഒരുപാട് നേരം
തേങ്ങി തേങ്ങി കരയുന്നത് ഞാൻ കേട്ടു. അച്ഛാ റളിയല്ലാഹു അൻഹുവിനോട് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം ആയിഷ റളിയല്ലാഹു അൻഹു വിവരിച്ചു കൊടുക്കുന്നു. നബിയോടൊപ്പം ജീവിച്ച ജീവിതകാലത്ത് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു അനുഭവം. അതാണ് ചോദ്യം. ഇതിന് മറുപടി പറയാണ്, ഈ ആയത്തുകൾ ഇങ്ങനെ തങ്ങൾ ഓതുന്നുണ്ട്, സുജൂദിലേക്ക് പോയി എത്ര നേരമാണോ ഖിയാമിൽ നിന്നത് അത്ര തന്നെ ദൈർഘ്യമുള്ള റുകൂഉ, വീണ്ടും ഇഅ്തിദാല്, സുജൂദിലേക്ക് പോകുന്നു. ആ സുജൂദിലും ഒരുപാട് നേരം നിന്ന് നബി കരയുന്നത് ഹബീബിന്റെ കരച്ചിലിന്റെ തേങ്ങൽ ഞാൻ കേൾക്കുന്നുണ്ട്. രണ്ടാമത്തെ സുജൂദിലേക്കും പോകുമ്പോഴും അത്ര നേരം എഴുന്നേറ്റ് നിന്നിട്ടും നബി തങ്ങൾ ഈ ആയത്ത് ഇങ്ങനെ ഓതുന്നുണ്ട്. ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദ്, തീർച്ചയായും ആകാശ ഭൂമികളെ അള്ളാഹു സൃഷ്ടിച്ചതിലും വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാവും പകലും മാറി മാറി വരുന്നതിലുമുണ്ട് ലായാത്തിൻ, ഒരുപാട് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ലിഉലിൽ അൽബാബ്, ബുദ്ധിയുള്ള ആളുകൾക്ക് ഒരുപാട് പാഠങ്ങളുണ്ട്. എങ്ങനെയാണ് ഈ രാത്രിയാവുന്നത്, എങ്ങനെയാണ് ഈ പകലുണ്ടാകുന്നത്, എങ്ങനെയാണ് അള്ളാഹു ആകാശലോകങ്ങളെ പടച്ചത്, എങ്ങനെയാണ് ഭൂമിയെക്കാളും 200-300 ഇരട്ടി വലിപ്പമുള്ള നക്ഷത്രങ്ങളെ ഒരു ചെറിയ മന്ദരി പോലെ ചെറുതാക്കി കാണാൻ മാത്രം ദൂരങ്ങളിൽ അള്ളാഹു കൊണ്ടുപോയി ഫിറ്റ് ചെയ്തത്, എങ്ങനെയാണ് സൂര്യനെക്കാളും താപമുള്ള നക്ഷത്രഗോളങ്ങളെ നമ്മുടെ കണ്ണിൽ നിന്നും മറച്ചു പിടിച്ചത്, എങ്ങനെയാണ് സൂര്യൻ്റെ താപം നഷ്ടപ്പെടാതെ ഓരോ ദിവസവും മനോഹരമായൊരു സൂര്യോദയവും മനോഹരമായൊരു സൂര്യാസ്തമയവും സംവിധാനിച്ചത്. ഇതൊക്കെ ചിന്തിക്കുന്നവർക്ക് പാഠമുണ്ട്. ആരാണ് ബുദ്ധിമാനികൾ? അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൗ വഖുഊദം വഅലാ ജുനൂബിഹിം, നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും കടന്നുകൊണ്ടും അല്ലാഹുവിനെ ഓർക്കുന്നവരാണ് ബുദ്ധിമാനികൾ. ആരാ ബുദ്ധിമാനികൾ? നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും കടന്നുകൊണ്ടും അല്ലാഹുവിനെ ദിക്ർ ചൊല്ലുന്നവരാണ്. ദിക്കറങ്ങനെ ചൊല്ലി മനസ്സിന് ബോധമില്ലാതെ ചൊല്ലുന്നതല്ല, അവർ ഓർത്തുകൊണ്ടിരിക്കുന്നു, ചിന്തിക്കുന്നവരാണ്. ആകാശഭൂമികൾ, ഈ പ്രപഞ്ചം മുഴുവൻ പടച്ചതിന്റെ മഹാത്ഭുതം ചിന്തിച്ച് കിടന്നും ഇരുന്നും അള്ളാഹുവിനെ സ്മരിക്കുന്നവർ. അവർ പറയുന്നുണ്ട്, റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, മാ ഖലഖ്ത ഹാദാ ബാത്തിലാ, ഈ പ്രപഞ്ചലോകത്തെ നീ വെറുതെ ഇങ്ങനെ പടച്ചുവിട്ടതല്ലോ, ഇതിനു ലക്ഷ്യമുണ്ടല്ലോ. ഫഖിനാ അദാബന്നാർ, ഞങ്ങളെ നരകശിക്ഷയിൽ നിന്നും കാക്കേണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ് ബുദ്ധിമാനികൾ. റബ്ബനാ, അവരിങ്ങനെ ദുആ ചെയ്യും, ഇന്നക മൻ തുദ്ഖിലിന്നാർ ഫഖദ് അഖ്സൈത വമാ ലിൽളാലിമീന മിൻ അൻസാർ. അല്ലാഹുവേ, കത്തിയാളുന്ന ഒരുപാട് തീഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ, തീഗോളങ്ങളാണ് ഒരുപാട് പ്രപഞ്ചത്തിലെ സെലസ്റ്റ്യൽ ബോഡീസ്. അല്ലാഹുവേ, ഇതിനേക്കാളൊക്കെ ചൂടുള്ള നരകം പടച്ചവനെ, ആ നരകത്തിലേക്ക് ആരെങ്കിലും പ്രവേശിക്കുകയാണെങ്കിൽ അതാണല്ലോ ഏറ്റവും വലിയ പരാജയം. നരകവാസികൾക്ക് ആരുമേ സഹായികളും ഇല്ലല്ലോ പടച്ചവനെ, അതുകൊണ്ട് ഞങ്ങളെ നരകത്തിൽ നിന്നും കാക്കേണമേ എന്ന് പ്രാർത്ഥിക്കുന്നവർ, പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർ. ഖുർആനിന്റെ തഅബ്ബുദ്, ഖുർആനിന്റെ തഅബ്ബുദ് തദബ്ബർ, ഖുർആൻ ചിന്തിച്ചുകൊണ്ടുള്ള ഇബാദത്തുണ്ട്, ഓതിയും ഇബാദത്തുണ്ട്. ഇങ്ങനെ ചിന്തിക്കുന്നവരാണ് ബുദ്ധിമാനികൾ. ഒരു രാത്രി മുഴുവനും, രാത്രിയുടെ പകുതിയിലേറെ നിസ്കരിക്കാറുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അയ്യുഹൽ മുസ്സമ്മിൽ ഖുമിൽ ലൈല ഇല്ല ഖലീല നിസ്ഫഹു ഔ ഇൻഖുസ് മിൻഹു ഖലീല ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീല ഇന്ന സനുൽഖി അലൈക ഖൗല ഥഖീല. ഇന്നിവിടെ ഓതിയ മനോഹരമായ ഖിറാത്ത് ചെയ്ത കുട്ടി ഓതിയത് സൂറത്ത് മുസ്സമ്മിലാണ്. യാ അയ്യുഹൽ മുസ്സമ്മിലു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു നൽകുന്ന ആനുകൂല്യങ്ങൾ മാത്രം പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്കൊരു പക്ഷേ അസൂയ തോന്നുന്നുണ്ടല്ലേ. അല്ലാഹുവിന്റെ റസൂലിന് എത്രയെല്ലാം ബാധ്യതകളും ഉണ്ടായിരുന്നു, എത്ര ബാധ്യതകൾ.
യാ അയ്യുഹൽ മുസ്സമ്മിലു അല്ലയോ പുതപ്പിട്ട് മൂടി കിടക്കുന്നവരെ പനി ബാധിച്ച് കിടക്കുകയാണ് റസൂലുള്ളാഹി തങ്ങൾ രാത്രി നിന്ന് നിസ്കരിക്കണം നബിയെ കുറച്ചു മാത്രം ഉറങ്ങിയാൽ മതി രാത്രി നിസ്കരിക്കണം നമുക്ക് ആ കമാൻഡ് ഉണ്ടോ നമുക്ക് ഉറങ്ങാം വേണ്ടവർക്ക് തഹജ്ജു നിസ്കരിക്കാം നബിയോടുള്ള കൽപ്പന നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീല അവ സിദ് അലൈഹി വറത്തിൽ ഖുർആന തർതീല നബിയെ രാത്രിയുടെ പകുതി നിങ്ങൾ നിസ്കരിക്കണം പകുതി രാത്രി 8 മണിക്കൂറുണ്ടെങ്കിൽ 4 മണിക്കൂർ നബിയെ നിങ്ങൾ നിന്ന് നിസ്കരിക്കണം റസൂലെ 12 മണിക്കൂറുള്ള രാവുകളാണെങ്കിൽ 6 മണിക്കൂറെങ്കിലും നിസ്കരിക്കണം നബിയെ രാത്രി നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന് കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് തിരിച്ചു പോകല്ല സഹോദര നബിക്ക് അല്ലാഹു നൽകുന്ന ബാധ്യതകളും കൂടെ പഠിക്ക് ഇതൊക്കെ നബി തങ്ങളുടെ ബാധ്യതകളാണ് രാത്രി പകുതിയോളം നിസ്കരിക്കണം നമുക്കതുണ്ടോ ഇല്ലല്ലോ നമുക്കത് ബാധ്യതയാണോ അല്ല നബിക്കത് ഫർളാണ് നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീല കൃത്യമായും പകുതി തന്നെ വേണമെന്നില്ല ഒരൽപ്പം കുറക്കാം ഔ സിദ് അലൈഹി പകുതിയിൽ ഒരൽപ്പം കൂടുതലുമാകാം വറച്ചിലിൽ ഖുർആന തർചീല നബിയെ ഖുർആൻ മനോഹരമായി ഓതണം നബിയെ ഒരു വലിയൊരു രഹസ്യം ഇവിടെ കിടക്കുന്നുണ്ട് വളരെ ഭാരമേറിയ വാക്കുകളാണ് നബിയെ നിങ്ങൾക്ക് ഞാൻ ഇറക്കിത്തരുന്നത് ജീവിതത്തിന്റെ ഭാരം താഴെ ഇറക്കാനും ജീവിതത്തിൽ ആശ്വാസം കിട്ടാനും മക്കളെ കെട്ടിക്കാനുണ്ട് മകന് പുരപണി നടന്നിട്ടില്ല മകന് പെണ്ണ് കിട്ടണം ഭർത്താവിന് ജോലിയില്ല വാപ്പാക്ക് അസുഖമാണ് ജീവിതത്തിന്റെ ഭാരങ്ങളൊക്കെ വരുമ്പോ ഉറച്ചിലിൽ ഖുർആന തർചീല മനോഹരമായി നിങ്ങൾ ഖുർആൻ ഓതിയാൽ മനോഹരമായി നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്താൽ ഭാരം അല്ലാഹു ഇറക്കി വെച്ചു തരും ഭാരം അല്ലാഹു ലഘൂകരിച്ചു തരും ഇന്നാ സനുൽഖി അലൈക ഖൗല സഖീല ഭാരം നിങ്ങൾക്ക് ഇറക്കാൻ പോകുന്നുണ്ട് നബിയെ ഞാൻ അതുകൊണ്ട് അതിന് റെഡിയായിരിക്കണം ഖുർആൻ മനോഹരമായി ഓതണം ഖുർആൻ ചർച്ചയിലായിട്ട് ഓതുക മനോഹരമായിട്ട് ഓതുന്നത് മനോഹരമായിട്ട് ഖുർആൻ ഓതുക അല്ലാഹു നമുക്ക് അതിന് തൗഫീഖ് ചെയ്യട്ടെ പ്രത്യേകിച്ച് യാസീൻ ഓതുമ്പോൾ ഏറ്റവും കൂടുതൽ സ്പീഡിൽ യാസീനാണ് പോകുന്നത് യാസീൻ എന്തൊരു സ്പീഡയാ അല്ലാ യാസീൻ ഖുർആന്റെ ഖൽബാണ് ഖുർആന്റെ ഹൃദയമാണ് അത് എത്ര മനോഹരമായിട്ട് ഓതണം നമ്മൾ യാസീൻ പോലെ ഖുർആനിലേക്ക് ഇന്നക്കലമില മുർസലാ സുറാത്തു മുസ്തഖീം പഠിച്ചോനെ ആ യാസീൻ ഓതിയ പിന്നെ ആ ഓതിയതിന് ഇസ്തിഗ്ഫാർ ചെല്ലേണ്ടി വരും പഠിച്ചോനെ പുറത്തുതരണ റബ്ബെ ഞാൻ ഇങ്ങനെ നിന്റെ ഖുർആൻ ശ്രദ്ധിക്കാതെ ഓതിയത് നമ്മൾ ശ്രദ്ധിക്കുക ദ്വാരക്കാൻ പോകുന്ന ഉസ്താദന്മാരും ശ്രദ്ധിക്കണം വല്ലാതെ തിരക്കുണ്ടെങ്കിൽ അപ്പോൾ ഓതണ്ട എന്ത് ചെയ്യുക സൗകര്യം കിട്ടുമ്പോൾ ഓതിയാൽ മതി യാസീൻ ഏത് ഭാഗം ഖുർആൻ ഓതുമ്പോൾ നല്ല റാഹത്തിൽ ശാന്തമായിട്ട് യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം എന്തൊരു മനോഹരായിരിക്കും അങ്ങനെ ഓതിയാൽ ജീവിതത്തിൻ്റെ ഭാരങ്ങൾ അള്ളാഹു ഇറക്കി വെച്ചു തരുന്ന ഭാരം ലഘൂകരിച്ചു തരും അള്ളാഹു ഓതുന്നതിന് കുറവൊന്നുമില്ല ഓത്ത് റെഡിയാവണുണ്ടോ എന്നാ വിഷയം ഖുർആൻ തർച്ചയിലോടുകൂടെ ഓതുക അപ്പോ രാത്രിയുടെ പകുതിയോളം നിന്ന് നിസ്കരിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 2 റക്അത്ത് നിസ്കരിച്ചപ്പോഴേക്കും നേരം പുലർന്നു അതാണ് ആയിഷ ബീവി അത്ഭുതം പറയുന്നത് 2 റക്അത്ത് നിസ്കരിച്ചുള്ളൂ അന്നൊരു ദിവസം ആ നിസ്കാരത്തിൽ തങ്ങൾ ഓതിയതോ സൂറത്തു ആല ഇംറാനിലെ 190-ാമത്തെ ആയത്ത് മുതലുള്ള ഭാഗം ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ സുബ്ഹി ആവാറായി നബി നിസ്കാരം മതിയാക്കുമ്പോ വരുന്നു ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ബിലാൽ എന്നവരെ വന്ന് ചോദിച്ചു നബിയെ സുബ്ഹിക്ക് വാങ്ങുവിളിക്കട്ടെ നബിയെ വാങ്ങുവിളിക്കട്ടെ നബിയെ സുബ്ഹിക്ക് വാങ്ങുവിളിക്കാൻ നേരമായിരിക്കുന്നു ഹബീബാണെങ്കിൽ തേങ്ങിക്കരഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് ബി അബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ് മാ യുബ്കീക് പറഞ്ഞു തരണം നബിയെ എന്താണ് അങ്ങയെ കരയിപ്പിച്ചത് അങ്ങ് എന്തിനാണ് ഇപ്പൊ കരയുന്നത് നബിയെ നബി കരഞ്ഞാൽ സ്വഹാബത്ത് കരയും
നബി ചിരിച്ചാൽ സുഹാബത്ത് ചിരിക്കും. അങ്ങനെയാണ് അവർ നബിയെ സ്നേഹിച്ചത്. നബിയെ, എന്റെ ഉമ്മയും ബാപ്പയും എന്റെ മാതാപിതാക്കൾ അങ്ങേക്ക് ദണ്ഡമാണ് നബിയെ. എന്റെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടാൽ പോലും അങ്ങനെക്ക് നഷ്ടപ്പെടരുത്. അതാണ് ആ വാക്കിന്റെ അർത്ഥം. ബി അബി അൻതവ ഉമ്മിയ റസൂലുള്ളാ മാ യുബ്കീക, എന്തിനാണ് ഈ കരച്ചിൽ, എന്തിനാ നബിയെ കരയുന്നത്? അതിന് മറുപടി പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉൻസിലത അലൈയ ലൈല ആയ, ഇന്നലെ രാത്രി അല്ലാഹു എനിക്ക് ഒരു ആയത്ത് ഇറക്കി തന്നു, ചില ആയത്തുകൾ. എന്നിട്ട് എന്നോട് പറഞ്ഞു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, വൈലുൻ അലാ മൻ ഖറഅഹ വലം യതഫക്കർ ഫീഹാ, ആരെങ്കിലും അത് വെറുതെ ഓതുകയും ചിന്തിക്കാതിരിക്കുകയും ചെയ്താൽ അവർക്ക് അല്ലാഹുവിന്റെ ശാപമുണ്ടാകുമെന്ന് പറഞ്ഞു. ഇങ്ങനെ വെറുതെ ഓതുകയും ചിന്തിക്കാതെ ഓതിപ്പോയാൽ ശിക്ഷയുണ്ട് എന്ന് പറയുന്ന ആയത്തുകളാണ് സൂറത്തു ആലി ഇംറാനിലെ 190, 191, 192 ആയത്തുകൾ. വെറുതെ ഓതിയാൽ ശിക്ഷ വരും. പഠിക്കാൻ കഴിയുന്നവർ പഠിക്കണം എന്ന വാക്കിൻ്റെ അർത്ഥം. അർത്ഥം പോലും അറിയാത്തവരെ പറ്റിയല്ല ഈ പറയുന്നത്. അർത്ഥം അറിയുന്ന ആളുകൾ, ചിന്തിക്കാൻ കഴിയുന്നവർ, ആലോചിക്കാതെ, അർത്ഥം ആലോചിക്കാതെ, പഠിക്കാതെ ഓതിപ്പോയാൽ അവർക്ക് ശിക്ഷയുണ്ട് എന്ന് പറയുന്ന ഒരായത്ത്. ചേതാനും ആയത്തുകൾ അള്ളാഹു ഇന്നലെ എനിക്ക് ഇറക്കിത്തന്നു ബിലാൽ, ഞാൻ അതിനെ ഓർത്ത് കരയുകയാണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ എന്നവരോട് പറഞ്ഞുകൊടുത്ത ആ രാത്രിയിലെ നിസ്കാരവും ഈ ആയത്തിൽ ഇറങ്ങിയ രാവുമാണ് ഹബീബിന്റെ ജീവിതത്തിൽ ഞാനും നബിയും കൂടെ ജീവിച്ചിട്ട് മറക്കാൻ കഴിയാത്ത അനുഭവമുണ്ടായത് ഈ സംഭവമാണെന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ. ഇത് ഇബാദത്തു തദബ്ബുറാണ്, ഖുർആൻ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ആരാധനയെ പറ്റി പറയുന്ന ഭാഗം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തീർച്ചയായും ആകാശ ഭൂമികളുടെ സൃഷ്ടിപ്പിലുണ്ട്. രാവും പകലും മാറി മാറി വരുന്നതിലുമുണ്ട്. ബുദ്ധിമാനികൾക്ക് ഒരുപാട് പാഠങ്ങളുണ്ട്. സയൻസ് പഠിക്കണമെന്ന് പറയുന്ന ആയത്താണിത്. സോളജിയും ബോട്ടണിയും പഠിക്കണം, ജിയോളജിയും ജിയോഗ്രഫിയും പഠിക്കണം, ആസ്ട്രോണമി പഠിക്കണം, ആന്ത്രോപോളജി പഠിക്കണം. ഏതെല്ലാം ശാസ്ത്ര ശാഖകളുണ്ടോ പ്രപഞ്ചത്തെ സംബന്ധിച്ച് പറയുന്നത്, ജീവികളെ കുറിച്ച് പറയുന്നത്, ജീവനില്ലാത്തതിനെ കുറിച്ച് പറയുന്നത്, എല്ലാം പഠിക്കണമെന്ന് പറയുന്ന ആയത്താണ് സൂറത്തു ആലി ഇംറാനിലെ ഈ ആയത്ത്. വെറുതെ ഓതിപ്പോയാൽ ശിക്ഷ കിട്ടുമെന്നാണ്. അങ്ങനെ ഒരു ആയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, വെറുതെ ഓതിയ ശിക്ഷ കിട്ടുമെന്ന്. സുബ്ഹാനല്ലാ. ഇനിയെങ്കിലും എന്ത് ചെയ്യുക, ആ ഭാഗത്ത് എത്തുമ്പോൾ അള്ളാഹുവിനെ പറ്റി ആലോചിക്കുക, പ്രപഞ്ചത്തിൻ്റെ അത്ഭുതത്തെക്കുറിച്ച് ആലോചിക്കുക, എങ്ങനെയാണ് ഈ ലോകം ഉണ്ടായത് ചിന്തിക്കാം, എങ്ങനെയാണ് അള്ളാഹു ഇതിനെ പടച്ചത്, റബ്ബേ വലിയ അത്ഭുതമല്ലേ, എന്താണ് ഭൂമിയുടെ ഗ്രാവിറ്റി, എന്താണ് ഭൂമിയിലെ ഓസോൺ, അള്ളാഹു ഭൂമിക്ക് വെച്ച ഓസോൺ ലെയർ, എങ്ങനെയാണ് അള്ളാഹു ആകാശത്തെ ഇങ്ങനെ സംവിധാനിച്ച്, എങ്ങനെയാണ് ഈ ഗോളങ്ങൾ അതിൻ്റെ ഓർബിറ്റിലൂടെ അതിൻ്റെ പ്രോപ്പർ ചാനലിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് ഒരു ആറ്റം, എലമെൻ്റുകൾ, മൂലകങ്ങൾ അള്ളാഹു പടച്ചത്, ആറ്റം അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഇലക്ട്രോണുകളും പ്രോട്ടോണുകളും, യാ അല്ലാഹ് എന്താണ് ഈ അത്ഭുതം. നമ്മുടെ സയൻസ് ലാബുകൾ, സ്കൂളുകൾ എല്ലാ മക്കൾ പഠിക്കുന്നുണ്ട്. ആരാണിത് ഉണ്ടാക്കിയത് എന്ന് മാത്രം പറഞ്ഞെടുക്കൂല, ബാക്കിയൊക്കെ ക്ലിയറാണ്. ലബോറട്ടറിയിലെ പരിശോധന അതാണ്, വലിയ അത്ഭുതമാണ്. ഹ്യൂമൻ സെൽ, ബോഡി സെല്ലിനെ കുറിച്ച് പഠിക്കും, പ്ലാന്റ് സെല്ലുകളെ കുറിച്ച് പഠിക്കും, സസ്യത്തിൻ്റെ സസ്യകോശത്തെ കുറിച്ച് പഠിക്കും, പിന്നെ ജീവകോശത്തെ കുറിച്ച് പഠിക്കും. വണ്ടർഫുൾ, അതിൻ്റെ പ്രോട്ടോപ്ലാസം, അതിൻ്റെ സെൽ മെമ്പറൈൻ, അതിൻ്റെ ന്യൂക്ലിയസ്. ആ ഇതാരാ ഉണ്ടാക്കിയത് ഇങ്ങനെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയി, ഇങ്ങനെ സങ്കീർണമായി സൃഷ്ടിപ്പ് ആര് ചെയ്തു? ഇത് മാത്രം പറഞ്ഞെടുക്കൂല സംഭവം. പരീക്ഷയ്ക്ക് എഴുതാൻ ഉത്തരം പഠിക്കണം എന്നല്ലാതെ ചിന്തിക്കാത്തൊരു പഠന രീതി മുസ്ലിമിൻ്റെ പറ്റൂല. ചിന്തിക്കണം എന്ന് പറയുന്നതാണ് വിശുദ്ധ ഖുർആൻ. ആലോചിക്കണമെന്നാണ് പറഞ്ഞത്, പഠിക്കണം. നമ്മളിൽ നല്ല സയൻറ്റിസ്റ്റുകൾ വരണം, നല്ല പഠനം പഠനം മുന്നോട്ട് പോകണം. മക്കൾ സർട്ടിഫിക്കറ്റിന് വേണ്ടി മാത്രം പഠിക്കരുത്, ജോലി കിട്ടാൻ വേണ്ടി മാത്രം പഠിക്കരുത്. ജോലി അള്ളാഹു ഇൽമുള്ളവർക്ക് തരും, അള്ളാഹു അവർക്ക് റിസ്ക് കൊടുക്കും. നിങ്ങൾ പഠിക്കുന്നത് അള്ളാഹുവിനെ മനസ്സിലാക്കാനാണ്. ഇന്നലെ രാത്രി അല്ലാഹു എനിക്ക് ഇറക്കി തന്ന ആയത്തുകൾ, വൈലുൻ അലാ മൻ ഖറഅഹ വലം യതഫക്കർ ഫീഹാ, അതാരെങ്കിലും വെറുതെ ഓതുകയും ചിന്തിക്കാതെ പോവുകയും ചെയ്താൽ അവർക്ക് നരകമാണ്, ശിക്ഷയാണെന്ന്, അവർക്ക് നാശമാണെന്ന് അല്ലാഹു എന്നോട് പറഞ്ഞ ആ ആയത്തിനെ ചൊല്ലി എന്റെ ഉമ്മത്തികൾ ചിന്തിക്കുമോ ഇത്?
എന്റെ ഉമ്മത്തികൾ ഇത് പഠിക്കുമോ, എന്റെ ഉമ്മത്തികൾക്ക് ഇത് പാഠമാകുമോ, അവർ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ആലോചിക്കുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് കരഞ്ഞു അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വദാനായേ സുബുൽ ഖത്മുർ റസുൽ മൗലായകുൽ ജിസ്നെ ഗുബാരെ റാഹ് കോ ബഖ്ഷാ ഫറൂഗെ വാദിയെ സീനാ വദാനായേ സുബുൽ. ലോകം കണ്ടതിൽ ഏറ്റവും വലിയ ബുദ്ധിമാനിയായവരെ നബിയെ, മുർസലീങ്ങൾക്ക് അന്തിമ കണ്ണിയായവർ, മൗലായ കുൽ ലോകർക്ക് മുഴുവനും നേതാവായി വന്നവരെ, ജിസ്നെ ഗുബാരെ റാഹ് കോ ബഖ്ഷാ ഫറൂഗെ വാദിയെ സീനാ, സീനായുടെ മലമുകളിൽ ഏതൊരു പ്രകാശമാണോ പ്രജ്വലിച്ചത് ആ റബ്ബിന്റെ പ്രഭ ലോകത്തിന് നൽകുകയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ ചിന്തിക്കണമെന്ന് പറയുന്ന ഭാഗമാണിത്, ആലോചിക്കണമെന്ന് പറയുന്ന ഭാഗമാണിത്. ഖിറാഅത്തു തദബ്ബുർ, ആലോചിക്കാൻ വേണ്ടി പറയാണ് അള്ളാഹു. ചിന്തിക്കണം നിങ്ങൾ, ഖുർആൻ ചിന്തിക്കുന്നത് വേറെ ഒരു ഇബാദത്ത്. അതുകൊണ്ടാണ് ഇപ്പൊ ഞങ്ങൾ പറയുന്നത് തഫക്കുറു സാഅത്തിൻ ഖൈറു മിനൽ ഫിറഖഅ, ഒരു മണിക്കൂർ നേരം ചിന്തിക്കുന്നത് 1000 റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാളും കൂലിയാണെന്ന്. ഖിറാഅത്തു തദബ്ബുർ ഉണ്ട്. ഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു, അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു അന്ന് മസ്ജിദുൽ കൂഫയിൽ നിസ്കരിക്കുകയാണ്. നിസ്കാര സമയത്ത് അവിടെ ഓതിയ ഖിറാഅത്ത് ഖുർആനിന്റെ ഭാഗം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها يومئذ تحدث أخبارها بأن ربك أوحى لها يومئذ يصدر الناس أشتاتا ليروا أعمالهم فَمَن يَعْمَلْ مِثْقَالَ ذَرَّةٍ خَيْرًا يَرَهُ وَمَن يَعْمَلْ مِثْقَالَ ذَرَّةٍ شَرًّا يَرَهُ. ശുദ്ധ ഖുർആനിലെ ഈ ആയത്തുകളിൽ ചിന്തിക്കുകയാണ് മഹാനായ അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു. ലോകം കണ്ട അസ്ഹാബുർ റഈന്റെ നേതാവ്, മഹാനായ മുഹദ്ദിസും ഫഖീഹുമായ ഇമാം മുജ്തഹിദായ ഇമാം മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. നിസ്കാരം കഴിഞ്ഞു, ഇശാനിസ്കാരത്തിലാണ് ഓതിയത്, മിഹ്റാബിൽ ഇരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്ക കുറേ നേരം ഇരുന്നു, ആൾക്കാർ സുന്നത്തൊക്കെ നിസ്കരിച്ചു, മുക്കിക്കാക്ക് പള്ളി പൂട്ടിപ്പോണം, അതുകൊണ്ട് മുക്കിരിക്ക് പള്ളി ഇങ്ങനെ പൂട്ടാൻ വേണ്ടി ഉസ്താദ് എഴുന്നേൽക്കണ്ടേ, ബഹുമാനപ്പെട്ട ഇമാം അറുകൾ ഇരിക്കുകയാണ്. അപ്പൊ വിചാരിച്ചു ഇമാമിനെ ശല്യപ്പെടുത്തണ്ട, ഞാൻ വീട്ടിൽ പോയിട്ട് വരാം. വീട്ടിൽ പോയി കഞ്ഞി കുടിച്ച് വന്നു, ഭക്ഷണം കഴിച്ച് വന്നു, നോക്കുമ്പോഴും മെഹ്റാബിൽ ആ ഇരുത്ത ഇരിക്കുകയാണ് ബഹുമാനപ്പെട്ട ഇമാം അവറുകൾ. സുബ്ഹാനല്ലാഹ്, കുറേ നേരം ഇരുന്നു, ഇമാം എഴുന്നേൽക്കണില്ല. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഞാൻ പോയി കിടന്നുറങ്ങിയിട്ട് വരാം. കിടന്നുറങ്ങി വന്നപ്പോഴും ആ ഇരുത്തമാണ്. അപ്പോൾ മുക്രിക്ക ചോദിച്ചു, ഇമാം സുബഹിക്ക് വാങ്ങൊടുക്കാനായി, വാങ്ങൊടുക്കട്ടെ എന്ന് ചോദിച്ചു. ഐന റാഹന്നാസ്, ജനങ്ങളൊക്കെ എവിടെ പോയി? പറഞ്ഞു, ഒരു പോയി ഉറങ്ങി വന്നു, നേരം കൊടുത്ത് സുബഹിയായി എന്ന് പറഞ്ഞു. പറഞ്ഞു, നിങ്ങൾ ആരോടും പറയണ്ട, തഫക്കർത്തു ഫീ ഖൗലില്ലാ, അല്ലാഹുവിന്റെ ആ ഒരു ഖൗലിനെ കുറിച്ച് ഞാൻ ഇങ്ങ് ആലോചിച്ചു പോയതാ. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, ഒരൽപ്പം നന്മ ചെയ്തിട്ടുണ്ടോ, നാളെ അല്ലാഹു അതിന് കൂലി തരും. ഇഖ്ലാസോടുകൂടെ ഒരൽപ്പം, ദറ എന്ന് പറഞ്ഞാൽ ഒരു മണൽത്തരിൻ്റെ അത്ര പോലും, അതിനേക്കാളും ചെറുതിനാ ദറ എന്ന്, അത്ര നിങ്ങൾ നന്മ ചെയ്തോ ഇൻഷാല്ലാ നാളോടെ കാണും. അത്ര തെറ്റ് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ, അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങിയിട്ടില്ലേ, നാളെ അതിനവിടെ ശിക്ഷയുമുണ്ട്. ഈ പറഞ്ഞ ആയത്തിനെ കുറിച്ച് ആലോചിച്ച് ചിന്തിച്ചിരുന്ന് നേരം വെളുത്തു പോയി. ഇമാം പറഞ്ഞു, ഇതാരോടും പറയരുത് കേട്ടോ. ഇത് ലോകം അറിഞ്ഞത് ഇമാമിന്റെ വഫാത്തിന്റെ ശേഷമാണ്. അങ്ങനെയാണ് സ്വകാര്യങ്ങളൊക്കെ. ഒരാൾക്ക് ഐബില്ലാത്ത സ്വകാര്യം, ഒരാളുടെ മോശപ്പെട്ടതല്ല, ഒരാളുടെ നന്മ സ്വകാര്യമാക്കി വെക്കണമെന്ന് പറഞ്ഞത് മരണശേഷം പറയാം. അപ്പോൾ അത് പ്രയാസമില്ല, കാരണം ജീവിതകാലത്തറിയുമ്പോൾ ആളുകളത് പറഞ്ഞു കേൾക്കുമ്പോൾ ഒരു അഭിമാനം അല്ലെങ്കിൽ ഒരു അഹങ്കാരമൊക്കെ വന്നാലോ എന്ന് പേടിച്ചിട്ടാ വിളമ അങ്ങനെ പറയണത്. ഇത് ആരോടും പറയരുത്. നമ്മളിന്ന് അപ്പം വിടും വാട്സപ്പിൽ മെസ്സേജ്, അല്ലാ കണ്ടോ നമ്മളെ നേതാവ്, സുബ്ഹാനല്ലാഹ്. ഇങ്ങനെയല്ല, നന്മകൾ മറച്ചു വെക്കണമെന്നാണ്, നന്മകൾ മറച്ചു വെക്കണമെന്നാണ്. ഫറളായ കാര്യങ്ങൾ പബ്ലിക്കാക്കാം, സുന്നത്തുകൾ
മറ്റ് തത്വപുഴകളൊക്കെ എന്ത് ചെയ്യണം, സ്വകാര്യമാക്കി വെക്കണം. ഇമാം അവറുകൾ സ്വകാര്യമാക്കി വെച്ചു, പറഞ്ഞു കൊടുക്കല്ലേ എന്ന് പറഞ്ഞു. ഒരു രാത്രി മുഴുവൻ ഇരുന്ന് ആലോചിച്ചതാണ്. ഒരണ്ണുമണി തൂക്കം നാളെ തിന്മക്ക് അല്ലാഹു വിചാരണ ചെയ്താൽ ഞാൻ എന്തായി പോകും പടച്ചോനെ? നമ്മളങ്ങനെ ആലോചിക്കാറുണ്ടോ? ആലോചിക്കുമ്പോഴേക്കും പേടി വരുന്ന ഒരായത്താണ്. ഒരു അറബി വന്നു നബിയോട്, നബിയേ അല്ലിംനി മിമ്മാ അല്ലമകല്ലാ, അല്ലാഹു നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത് എനിക്ക് പഠിപ്പിച്ചു തരൂ നബിയേ. നബി തങ്ങളൊരു സ്വഹാബിയോട് പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കിൻ. ആ സ്വഹാബി ഈ അറബിയായ മുസ്ലിമായി വരുന്ന ആൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് സൂറത്തു സൽസല. അങ്ങനെ ഫമയ്യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ അവിടെ എത്തിയപ്പോൾ അറബി പറഞ്ഞു, മതി എനിക്ക്, എനിക്ക് മതി, എനിക്ക് മതി എന്ന് പറഞ്ഞു. ഖുർആൻ പഠിക്കാൻ വേണ്ടി വന്നതാ, ഒരൊറ്റ സൂറത്ത് കേട്ടപ്പോൾ പറഞ്ഞു മതി മതി, എനിക്ക് ഒന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞു. നബിയോട് സഹാബി എന്ന് പറഞ്ഞു, നബിയെ അറബി പറയാണ് ഇനി ഒന്നും കേൾക്കണ്ട, മതി പോൽ. തങ്ങൾ പറഞ്ഞു, എന്താ പഠിപ്പിച്ചു കൊടുത്തത്? ഞാൻ സൂറത്തു സൽസല. അറബി പറയാ, അണുമണി തൂക്കം നന്മ തിന്മക്ക് അല്ലാഹു വിചാരണ ഉണ്ടല്ലേ, മതി മതി മതി, എനിക്കൊന്നും കേൾക്കണ്ട. ഹബീബ് പറഞ്ഞു, ഉതുറുകൂഹു ദഊഹു ദഊഹു ഫഖദ് ഫഖഹൽ അറബിയു, വിട്ടേക്കണം, പോയിക്കോട്ടെ, അറബിക്ക് ദീൻ മനസ്സിലായിട്ടുണ്ട്, അറബിക്ക് ദീൻ മനസ്സിലായി കഴിഞ്ഞു, മനസ്സിലായി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മദീ മക്കയിലെ ഹറമിൽ കഅബക്ക് ചുറ്റുമുള്ള മസ്ജിദുൽ ഹറാമിൽ ഹജ്ജിന്റെ സമയത്ത് ദർശെടുത്തു കൊണ്ടിരിക്കുമ്പോ ഒരു അറബിയായ മനുഷ്യരിങ്ങനെ വന്നു. അറബിയായ ആള് വന്നത് ഷാമിൽ നിന്ന്, സിറിയയിൽ നിന്ന്, ഒന്നും പഠിച്ചിട്ടില്ല, അയാൾ മുസ്ലിമായിട്ടേ ഉള്ളൂ. അപ്പോഴാണ് അറിഞ്ഞത് ആൾക്കാർ ഹജ്ജിന് പോകുന്നുണ്ട്, നവിന്റെ കൂടെ പോവാന്ന്, ഹജ്ജിന് വന്നു, ഒന്നും അറിയില്ല, അങ്ങനെ വന്നതാണ്. അപ്പൊ പള്ളിയിൽ ഒരുപാട് ആളുകൾ കൂടിയിരിക്കുന്ന കണ്ടപ്പോ ചോദിച്ചു, ഇയാൾ ആരാണ്? അപ്പൊ പറഞ്ഞു, അല്ലാമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖുർആന്റെ മുഫസ്സിറാണ്, വലിയ പണ്ഡിതനാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അടുത്ത് പോയി പഠിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ആ പറ്റുമെന്ന് പറഞ്ഞു. എനിക്ക് ചോദ്യം ചോദിക്കാൻ പറ്റുമോ, ചോദിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇയാള് ഒരുപാട് ആലിമികൾ ഇരിക്കുന്ന സദസ്സിന്റെ അടി കൂടെ മുറിച്ചങ്ങട് ചെന്നു പറഞ്ഞു, ഏ യാ അബ്ദല്ലാ. അപ്പോഴേക്കും പേരും മുഴുവൻ പേരും മറന്നു പോയിട്ടുണ്ട്. യാ അബ്ദല്ലാ, അറബികളങ്ങ എല്ലാരും മുഹമ്മദ് വിളിക്കൂലേ, യാ മുഹമ്മദ്, മുഹമ്മദ് റഫീഖ്, മുഹമ്മദ് യാ അബ്ദല്ലാ, അല്ലിംനി മിമ്മാ അല്ലമകല്ലാ, എനിക്കെന്തെങ്കിലും പഠിപ്പിച്ചരി എന്ന് പറഞ്ഞു. അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ദർസൊക്കെ നിർത്തിവെച്ചിട്ട് ആകാശത്തുണ്ട്, ആകാശത്ത് രേഖപ്പെടുത്ത വെക്കപ്പെട്ടിട്ടുണ്ട്, അല്ലാഹു തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. റിസ്ഖുക്കും നിങ്ങൾക്ക് എത്രയാണ് ഭക്ഷണം കിട്ടേണ്ടത്, എത്രയാണ് വരുമാനം, എന്തൊക്കെയാണ് കിട്ടേണ്ടത്, എത്രയാണ് സമ്പത്ത്, എങ്ങനെയാണ് കുടുംബം, എത്രയാണ് മക്കൾ, എന്താണ് വാഹനം, എങ്ങനെയാണ് ജീവിതം, ഇതൊക്കെ നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെടുന്നതെല്ലാം അല്ലാഹു രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ആകാശ ലോകത്ത്. അപ്പൊ പറഞ്ഞു ഇയാൾ, മതി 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 മതി, എനിക്ക് മതി മതി മതി, ആ ഞാൻ മനസ്സിലായി മനസ്സിലായി, ഞാൻ പോവാന്ന് പറഞ്ഞു. അവിടെ പോയി. പിറ്റത്തെ വർഷം വന്നു ഇതേപോലെ ഹജ്ജിന്. അപ്പോഴും ഇബ്നു അബ്ബാസ് എന്നവരുണ്ട്. ഇയാൾ ചോദിച്ചു, ആരാണത്? പറഞ്ഞു, അല്ലാമ ഇബ്നു അബ്ബാസ്, ഖുർആൻ പഠിപ്പിക്കുന്ന. എനിക്ക് പോകാൻ പറ്റുമോ? അത് ഞാൻ കഴിഞ്ഞ കൊല്ലം കണ്ട ആളാ. ആ അതെ, എന്നാ ഉണ്ടായിട്ടുണ്ടാവും, അദ്ദേഹത്തിന്റെ ദർസ് കൂടെ ഉണ്ടാവാറുണ്ട്. എന്നാ ഞാൻ പോട്ടെ, ചോദിക്കട്ടെ, ചോദിച്ചോളൂ. ഇദ്ദേഹം വന്നിട്ട് ചോദിച്ചു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, പിന്നെ ഞാൻ കഴിഞ്ഞ വർഷം വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ എന്ന് ചോദിച്ചു. ചോനെ ഓർമ്മല്ലോ, നിങ്ങൾ അന്ന് പറഞ്ഞു തന്നിട്ടുണ്ട് എനിക്കൊരു വർത്തമാനം. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റിസ്ഖും നിങ്ങൾക്ക് അല്ലാഹു കരാറ് ചെയ്തതും ആകാശലോകത്ത് നിർണയിക്കപ്പെട്ട് കഴിഞ്ഞ വിഷയമാണ്. നിങ്ങൾ പഠിപ്പിച്ചെന്ന് ഓർമ്മണ്ടോ? ആ ഓർമ്മണ്ട്. ഇനി വേറെ എന്തെങ്കിലും പഠിപ്പിച്ചേരി. ആകാശലോകങ്ങളുടെ റബ്ബിനെ തന്നെയാണ് സത്യം,
ഫവറബ്ബി സമാഇ വൽ അർളി ആകാശലോകങ്ങളുടെ റബ്ബിനെ തന്നെയാണ് സത്യം. ഇന്നഹു ലഹഖുൻ മിസ്ലമാ അന്നകും തൻതിഖൂൻ, അത് ഹഖാണ്, അതിൽ സംശയം വേണ്ട. നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലേ? അതുപോലെ ഇത് ഹഖാണ്, ഇതിൽ സംശയം വേണ്ട. ആകാശലോകത്തിന്റെ റബ്ബിനെ തന്നെയാണ് സത്യം. അബ്ബാസ് മതി മതി മതി, എനിക്ക് മനസ്സിലായി, ഇതിനൊക്കെ ഇത്ര സത്യം ചെയ്ത് പറയേണ്ട വിഷയമുണ്ടോ, എനിക്കത് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞാൽ അവിടെ ഇറങ്ങിപ്പോയി. സുബ്ഹാനല്ലാഹ്, എനിക്കത് ഉറപ്പാണല്ലോ, ഇത് ഇത്ര സത്യം ചെയ്ത് പറയേണ്ട വിഷയമുണ്ടോ. ഫവറബ്ബി സമാഇ വൽ അർളി ഇന്നഹു ലഹഖുൻ മിസ്ലമാ അന്നകും തൻതിഖൂൻ. ഫഖുഹല്ല അറബിയോ, അറബിക്ക് ദീൻ മനസ്സിലായിരിക്കുകയാണെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഫഖുഹല്ല അറബിയോ, ശുദ്ധ ഖുർആൻ ഇങ്ങനെ ആലോചിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ ആശയങ്ങൾ ഇങ്ങനെ വരികയാണ്. ആലോചിക്കാൻ പറഞ്ഞിട്ടുണ്ട് വിശുദ്ധ, അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, ഖുർആൻ നിങ്ങൾ ചിന്തിച്ച് ആലോചിച്ച് കണിശമായി ആലോചിച്ച് പഠിക്കുന്നില്ലേ? അഫലാ യഅഖിലൂൻ എന്നല്ല, തദബ്ബറ തഫഅലയാണ്. തഫഅന എന്ന് പറഞ്ഞാൽ ഒരു തരം തക്കല്ലുഫ് വരുന്നതാണ്, അതായത് പ്രയാസത്തോടുകൂടെ പഠിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ എന്നാണ്. ഖുർആൻ പെട്ടെന്ന് അങ്ങനെ അറബി അറിയുന്നവർക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയില്ല, അങ്ങനെയാണ്. അഫലാ യതദബ്ബറൂനൽ ഖുർആന, ഖുർആൻ നിങ്ങൾ ആലോചിച്ചു പഠിക്കണില്ലേ? സമയെടുത്ത് പഠിക്കണില്ലേ? ഓടിച്ചു പോവലിൻ സമയമെടുത്ത് പഠിക്കുന്നില്ലേ? അധ്വാനിച്ചു പഠിക്കുന്നില്ലയോ? അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, അതല്ല ഹൃദയങ്ങൾക്ക് പൂട്ടിവെച്ച് പൂട്ടിയിരിക്കുകയാണോ കൽബുകൾ? എന്താണിത് മനസ്സിലാവാത്തത്? അല്ലാഹു ചോദിക്കാൻ, അല്ലാഹു ചോദിക്കാൻ. വത്തഖുല്ലാഹ വയുഅല്ലിമുകുമുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയാണെങ്കിൽ അല്ലാഹു നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. ഖുർആൻ പഠിക്കാൻ അല്ലാഹുവിനെ പറ്റി അറിയാനുള്ള ഏക വഴി തഖ്വല്ലാഹ്, അല്ലാഹുവിനെ സൂക്ഷിക്കലാണ്. അള്ളാഹുവിനെ പറ്റി നിങ്ങൾ സൂക്ഷ്മതയിൽ ജീവിക്കുന്നുണ്ടോ? വയുഅല്ലിമുകുമുല്ലാഹ്, അള്ളാഹു പഠിപ്പിച്ച് നിങ്ങൾ അറിയാത്ത വഴിയിലൂടെ ഒരുപാട് ഇൽമു നിങ്ങൾക്ക് കേൾക്കാനും അറിയാനും വഴി അള്ളാഹു ഒരുക്കി തരും. നിങ്ങൾക്ക് തഖ്വയുണ്ടെങ്കിൽ ഇത്തഖുല്ലാഹ് വയുഅല്ലിമുകുമുല്ലാഹ്, തഖ്വണ്ടോ അള്ളാഹു നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. അള്ളാഹു നമുക്കത് പഠിപ്പിച്ചു തരും മാറാകട്ടെ. ഖുർആന്റെ ഇൽമും ഫഹ്മും അള്ളാഹു നൽകട്ടെ. ഓരോന്ന് ആലോചിച്ചു പോയാൽ വലിയ അത്ഭുതമാണ് ഖുർആൻ, വലിയ അത്ഭുതമാണ്. ആയത്തുൽ കുർസി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പഠിപ്പിക്കുകയാണ്, അഫ്ളു മാ ഫിൽ ഖുർആൻ, അള്ളാഹുവിൻ്റെ കലാമിലെ ഇത്രയും ശ്രേഷ്ഠമായ മറ്റൊന്ന് അള്ളാഹുവിൻ്റെ വചനങ്ങളിലില്ല. അഫ്ളു മാ ഫിൽ ഖുർആൻ, അള്ളാഹു ചാല അത് ധാരാളം പതിവാക്കാൻ കൊണ്ടു നടക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക് ചെയ്യട്ടെ. സൂറത്തുൽ ബക്രയിലെ 255-ാമത്തെ ആയത്ത് നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? 255-ാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. ഒരു ആയത്താണ് ആയത്തുൽ കുർസി. ഖുർആനിൽ ഇങ്ങനെ നോക്കിയാൽ ഈ ആയത്തുകൾ 9 സെന്റൻസുകളാണ്, 9 ജുംലകളാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം, അവിടെ ഒരു ജീം കാണും, വഖഫ് ജായിസ, നിർത്തൽ ജായിസാണ്. ഒന്നാമത്തെ ജുംല അതാണ്. രണ്ട്, ലാ തഅഖുദുഹു സിനതും വലാ നൗം, അവിടെ ഉണ്ട് ജീം മേലെ, നിർത്തൽ ജായിസാണ്, വേണമെങ്കിൽ നിർത്താം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്, മൂന്ന് അവിടെ ഉണ്ട്. ഖിലെ അൽ വഖഫ് ഔലാ, നിർത്തലാണ് ഉത്തമം. من ذا الذي يشفع عنده الا باذنه, അവിടെ ഉണ്ട് ഒരു ജീം, നിർത്തൽ ജായിസാണ്. നാലാമത്തെ ജുംല അതാണ്, يعلم ما بين ايديهم وما خلفهم, അവിടെ ഉണ്ട് സുലേ, അൽ വസ്ല ഔല, നിർത്താം ചേർത്തിയോദല നല്ലത്. അതാണ് അഞ്ചാമത്തെ ജുംല, അഞ്ചാമത്തെ സെന്റൻസ്.
ആറ് വല യുഹീതുന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ഷാ. അവിടെ കാണും ജീം നിർത്തൽ ജായിസ് ആണ്. ഏഴ് വസിഅ കുർസിയുഹു സമാവാതി വൽ അർദ്. നിർത്താം ചേർത്തി ഓതലാണ് ഉത്തമം. അൽ വസ്ല ഔല സുല എന്ന് കാണും. എട്ട് വല യഊദുഹു ഹിഫ്ളുഹുമാ. അവിടെ ഒരു ജീം ഉണ്ട്, നിർത്തൽ ജായിസ് ആണ്. ഒൻപത് വഹുവൽ അലിയുൽ അദീം. ഒൻപത് ജുംലകളാണ് ആയത്തുൽ കുർസി എന്ന ഒരൊറ്റ ആയത്ത്. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ. നിങ്ങൾ ഖുർആൻ ചിന്തിച്ച് ആലോചിച്ച് മനസ്സിലാക്കുന്നില്ലേ? ഖുർആനിലെ ആയത്തുൽ കുർസി എന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ആയത്താണ്. ഖുർആനിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ 6236 ആയത്തുകളിലെ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാന്ന് ചോദിച്ചാൽ ആയത്തുൽ കുർസി. മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അവിടുത്തെ സ്വഹാബിനോട്, നബിയുടെ സ്വഹാബത്തിൽപ്പെട്ട ഒരു സ്വഹാബി ഒരു പിശാചിനെ കണ്ടുമുട്ടി, വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. ആ പിശാചിന്റെ കൈയിന് പിടിച്ചു ഈ സ്വഹാബി. പിടിച്ചപ്പോ കൈ ഭയങ്കര ദുർബലമാണ്, നായയുടെ കൈ പോലെ എന്ന് പറഞ്ഞു. അപ്പോ ഈ സ്വഹാബി ചോദിച്ചു, അല്ല നീ പിശാചനല്ലേ, ആ എന്താ നിന്റെ കൈ ഇങ്ങനെ നായയുടെ കൈകളെ പോലെ വളരെ ദുർബലമായത്? അപ്പൊ പറഞ്ഞു, ഞാൻ ജിന്നുകളിൽ പിശാചിക്കളിൽ ഇഫ്രീത്ത് വലിയ ശക്തനായ ജിന്നാണ്, പിശാച്ചാണ്. പക്ഷേ ഞാൻ എന്താണ് ഇങ്ങനെ ദുർബലനായതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു തരാം. നമുക്കൊന്ന് മൽപിടുത്തം നടത്തിയാലോ. മൽപിടുത്തം നടത്തി. ഫസ്വറഅഹു സ്വഹാബിയു. ഈ സ്വഹാബി പിശാചിനെ കമിഴ്ന്നടിച്ച് കിടത്തി. പിശാച്ച് തോറ്റു, സ്വഹാബി ജയിച്ചു. പിശാച്ച് എഴുന്നേറ്റ് പറഞ്ഞു, ഒന്നുകൂടെ ഒന്നുണ്ടോ, ഒന്നുകൂടെ എന്നോട് മത്സരിക്കാനുണ്ടോ? അപ്പോഴും സ്വഹാബി ചോദിച്ചു, എന്താ നീ ഇങ്ങനെ ദുർബലനായത്? ഞാൻ പറയാം, ഒന്നുകൂടെ എന്നെ മലർത്തിയടിക്കാൻ നിനക്ക് നിങ്ങൾക്ക് കഴിഞ്ഞാൽ അപ്പൊ ഞാൻ പറഞ്ഞു തരാം എന്താണ് ഞാൻ ദുർബലനാവാൻ കാരണമെന്ന്. ഒന്നുകൂടെ മൽപിടുത്തം നടത്തി. കമിഴ്ന്നടിച്ചു വീണു പിശാച്ച്. അപ്പൊ സ്വഹാബി ചോദിച്ചു, ഇനി പറയ് എന്താണ് നിനക്ക് പറ്റിയത്? അപ്പോഴാണ് പിശാച്ച് പറഞ്ഞത്, ഞാൻ വലിയ കഴിവുള്ള പിശാച്ചാണ്, പക്ഷേ ഫഇന്നക തുക്സിറു മിൻ ഖിറാഅത്തി ആയത്തുൽ കുർസി. നിങ്ങൾ ഒരുപാട് തവണ ആയത്തുൽ കുർസി ഓതുന്ന ആളാണ്. ഇങ്ങനെ ആയത്തുൽ കുർസി ഓതുന്ന ആളുടെ മുമ്പിൽ ഞങ്ങൾ ദുർബലന്മാരാണ്. ഇതങ്ങ് പറഞ്ഞപ്പോ മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് സ്വഹാബി, അവിടുത്തെ സ്വഹാബി ചോദിക്കുകയായി, ആരായിരുന്നു ആ സ്വഹാബി? ആരാണ് ആ സ്വഹാബി? ആരാണ് ആ സ്വഹാബി? ഞങ്ങൾ പറഞ്ഞു, അത് നിങ്ങൾക്ക് അറിയേണ്ട കാര്യമുണ്ടോ? എന്നാലും അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് ഒന്ന് പറഞ്ഞു തരിൻ. സാഹിബ സിദ്ദി റസൂലില്ലാ, കാതിബ റസൂലില്ലാ, നബിയുടെ സ്ക്രൈബാണ്, നബിയുടെ സാഹിബ് സിർറാണ്. ഒന്ന് പറഞ്ഞു തരിൻ, ആരായിരുന്നു ആ സ്വഹാബി? വമൻ ഹുവ ഗൈറു ഉമർ ബിനിൽ ഖത്താബ്. അത് ഉമർ റളിയല്ലാഹു അൻഹു അല്ലാതെ മറ്റാരാവാനാണെന്ന് മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഉമർ തങ്ങളാണ് ആ പിടിച്ച് തള്ളിയിട്ടത് പിശാചിനെ. ആയത്തെ കുറിച്ച് ചോദ്യമായിരുന്നു, പിശാച്ച് പിടിച്ചെടുക്കാൻ പറ്റില്ല. തങ്ങൾ പറയുമായിരുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഇഖ്റഊഹ, നിങ്ങളത് ഓതണം. ഉറങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ആയത്തുൽ കുർസി ഓതി കിടക്കണം. നേരം പുലരുന്നത് വരെ പിശാച്ച് നിങ്ങളെ തൊടുകയില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം. لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. ഇതിന് ഏറ്റവും വലിയ അത്ഭുതം ഒൻപത് ഒൻപത് ജുംലയാണ്, ഒൻപത് സെന്റൻസുകൾ. അത് ഇങ്ങനെ ഈ ഖുർആൻ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, അവിടെയൊക്കെ വഖഫ് ഉണ്ട്. ഇതിന് അത്ഭുതം എന്താ അറിയോ, ഒന്നാമത്തെ ജുംലയും ഒൻപതാമത്തെ ജുംലയും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. രണ്ടാമത്തേതും എട്ടാമത്തേതും ഒരുപോലെയാണ്. മൂന്നാമത്തേതും ഏഴാമത്തേതും ഒരുപോലെയാണ്. നാലാമത്തേതും ആറാമത്തേതും ഒരുപോലെയാണ്. അഞ്ചാമത്തേത് രണ്ടുമായും ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇങ്ങനൊരു മനോഹരമായ സ്ട്രക്ചർ ഈ ആയത്തിൽ കുറിച്ചിട്ടുണ്ട്. ഒന്ന് നോക്കിക്കോളൂ, ആ അർത്ഥം എന്താണ്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം.
അല്ലാഹ് ലാ ഇലാഹ ഇല്ലാഹുവ ആരാധിക്കപ്പെടാൻ അർഹനായിട്ട് അല്ലാഹു അല്ലാതെ മറ്റാരുമേ ഇല്ല. അവൻ ഹയ്യാണ്, ഖയ്യൂമാണ്, അല്ലാഹു എന്നെന്നും ജീവിച്ചിരിപ്പുള്ളവനാണ്, ഈ പ്രപഞ്ചത്തെ നിലനിർത്തിക്കൊണ്ടുപോരുന്നവനാണ്. അല്ലാഹുവിന്റെ എത്ര ഇസ്മാണ് ഇതിലുള്ളത്? എത്ര ഇസ്മ പറഞ്ഞു? അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം. എത്ര പേരുണ്ട് അതിൽ? അല്ലാഹുവിന്റെ എത്ര ഇസ്മുണ്ട്? രണ്ട്, അൽ ഹയ്യ് ഖയ്യൂം. അവസാനത്തെ സെന്റൻസ് നോക്കി, വഹുവൽ അലിയുൽ അദീം. അല്ലാഹു അലിയാണ്, അല്ലാഹു അദീമാണ്, അല്ലാഹു ഏറ്റവും ഉന്നതനാണ്, അല്ലാഹു മഹോന്നതനാണ്, അലിയാണ്, അദീമാണ്. എത്ര ഇസ്മ പറഞ്ഞു? രണ്ട്. ആദ്യത്തേതിലും രണ്ട് ഇസ്മ, ഹയ്യ് അലിയ്, രണ്ട് യാ അവസാനിക്കുന്നത്, ഖയ്യൂം അദീം മീമിൽ അവസാനിക്കുകയാണ്. മനോഹരം, രണ്ട് ഇസ്മുകൾ ആദ്യത്തിലും അവസാനത്തിലും. അള്ളാഹു ഖയ്യൂമെന്ന് പറഞ്ഞു. ഖയ്യൂം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തെ നിലനിർത്തുന്നവനെന്നാണ്, നോക്കി പരിപാലിക്കുന്നവനെന്നാണ്. സെക്യൂരിറ്റി ഗാർഡിന്റെ ജോബാണ്. സെക്യൂരിറ്റി ഗാർഡിനെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്താ വെച്ചാല്, അവര് ഫുൾ ടൈം സെക്യൂരിറ്റി ക്യാമറയിൽ നോക്കണം. ക്യാമറയിൽ ഇങ്ങനെ നോക്കിയിരുന്നാ കൂർക്കം വലിച്ചു അല്ലെ? അതുകൊണ്ടാണ് അധികം സെക്യൂരിറ്റി ജോലറിന്റെ മുമ്പിലെ ഉറങ്ങണ്ടല്ലേ. എന്താ പോയി നോക്കിയിരുന്നിട്ട്? ഒരാളും വരുന്നില്ലല്ലോ, അങ്ങനെ ഇരിക്കല്ലേ, കുറെ ഇരുന്നാ ബോറടിക്കും, അപ്പൊ ഉറക്കം വരും. അള്ളാഹു ഖയ്യൂമാണ്. അള്ളാഹുവിന്റെ ഖയ്യൂമിയത്ത് ഭൂമിയിലെ മനുഷ്യന്മാരെ പോലെയാണെന്ന് മനസ്സിലാക്കരുത്. അള്ളാഹു പ്രപഞ്ചത്തെ നോക്കി പരിപാലിച്ചു വരുന്നത്, ഈ ഭൂമിയിൽ ജീവനുള്ള ഒരു കുഞ്ഞു പോലും അള്ളാഹുവിന്റെ ഇൽമിൽ നിന്ന് മറഞ്ഞു പോവില്ല, ഒരാളും മറഞ്ഞു പോവില്ല. അള്ളാഹു നിലനിർത്തിപ്പോരുന്നവനാണെന്ന് പറയുമ്പോ, ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങൾ നോക്കുന്ന സെക്യൂരിറ്റി ഗാർഡിനെ പോലെ അള്ളാഹു ക്ഷീണിച്ചു പോകുന്നു വിചാരിക്കണ്ടേ? ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. തൂങ്ങി ഉറക്കമോ ഉറക്കമോ അള്ളാഹുവിനെ ബാധിക്കുകയില്ല. അവൻ ഖയ്യൂമാണ്. അള്ളാഹുവാണ് പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. അള്ളാഹു നിലനിർത്തുമ്പോ അള്ളാഹുവിന് ഉറക്കം വരൂല, അള്ളാഹുവിന് തൂങ്ങിയുറക്കവും വരൂല. രണ്ടാമത്തെ സെന്റൻസ്, നീ എട്ടാമത്തെ എന്താ? അടിയിൽ മേലോട്ട് വരീൻ. ഈ പ്രപഞ്ചം പരിപാലിച്ചു കൊണ്ടു നടക്കാൻ അല്ലാഹുവിന് ക്ഷീണം ബാധിക്കുകയേ ഇല്ല. ഈ പ്രപഞ്ചലോകം മുഴുവനും പരിപാലിക്കാൻ അല്ലാഹുവിന് ക്ഷീണമേ ബാധിക്കുകയില്ല. ഇവിടെ പറഞ്ഞു, അല്ലാഹുവിന് ഉറക്കവും ബാധിക്കൂല, തൂങ്ങിയുറക്കവും ബാധിക്കൂല. ഒരുപോലല്ലേ? സുബ്ഹാനല്ലാഹ്, ഒരുപോലെയാണ്. തൂങ്ങി ഉറക്കം ബാധിക്കൂല, അല്ലാഹു ക്ഷീണമല്ല, അല്ലാഹു ഖയ്യൂമാണ്. ലഹു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്, അല്ലാഹുവിൻ അധികാരപ്പെട്ടതാണ്, അല്ലാഹുവിൻ ഉടമസ്ഥാവകാശമുള്ളതാണ്. മാ ഫിസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളത് അല്ലാഹുവിനുള്ളതാണ്. ഈ സ്ഥലം ആരതാന്ന് ചോദിച്ചു, ഇത് ഗഫൂറാജിന്റെതാന്ന് പറഞ്ഞു അല്ലേ, തങ്ങളെ സ്ഥല എന്ന് പറഞ്ഞു. തങ്ങളതിന്റെ മാലിക്കോ? മലിക്കോ, മാലിക് എന്ന് പറഞ്ഞ ഉടമസ്ഥൻ, മലിക് എന്ന് പറഞ്ഞ രാജാവ്. ഒരു സ്ഥലം ഉടമപ്പെടുത്തുമ്പോ നമ്മൾ രാജാവ് എന്നാ പറയാതല്ല, ഓണർ എന്നാ പറയാ, ഓണർ എന്നല്ലേ പറയാ, മാലിക്കാണ്. അള്ളാഹു മാലിക്കും മലിക്കുമാണ്. മലിക്കാവണമെങ്കിൽ ജനങ്ങൾ കയ്യിലാകുമ്പോഴാ, ജനങ്ങളെ ഭരിക്കുമ്പോഴാണ് മലിക്കാവ്, രാജാവാവുക. സ്ഥലം സാധനങ്ങളെ ഭരിക്കുമ്പോൾ ഉടമസ്ഥൻ. അള്ളാഹു മാലിക്കാണ്, അള്ളാഹു മലിക്കുമാണ്. അപ്പൊ ഇവിടെ അള്ളാഹുവിന് ഉടമപ്പെട്ടതാണ് ആകാശ ഭൂമികളിലുള്ള മുഴുവനും എന്ന് പറഞ്ഞാൽ, ഇത് അള്ളാഹുവിന്റെ മാലിക് എന്ന വിശേഷണമോ മലിക് എന്ന വിശേഷണമോ ഏതാണ്? മാലിക് എന്ന് പറഞ്ഞ കൈപൊക്കീൻ, അള്ളാഹു മാലിക്കാൻ ഉടമസ്ഥനാണ് എന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. ആകാശ ഭൂമികളിലുള്ളത് അള്ളാഹുവിനാണ് അതാണെന്നാണോ, അതല്ല അള്ളാഹു രാജാവാണ് എന്നാണോ ഈ ആയത്തിനർത്ഥം വരുന്നത്? ഉടമസ്ഥനാണെന്ന് പറഞ്ഞെന്ന് കൈപൊക്കീൻ, അള്ളാഹു ഉടമസ്ഥനാണ്, അതാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ ബാക്കിയുള്ളവരെന്താ പറയണത്? രാജാവാണെന്ന് ഇതിനർത്ഥം മനസ്സിലാക്കി ഒരു കൈവക്കിയാട്ടെ. ലഹു, അല്ലാഹുവിന് ഉടമപ്പെട്ടതാണ്. മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, വാട്ട്സോഎവർ ഇൻ ദി എൻടയർ യൂണിവേഴ്സ്, ഇൻ ദി ഹെവൻസ് ആൻഡ് എർത്ത്, അല്ലാഹുവിന് ഉടമപ്പെട്ടതാണ്. എന്തെല്ലാം ഉണ്ടോ ഈ പ്രപഞ്ചത്തിൽ, ഇത് അല്ലാഹുവിന് ഉടമപ്പെട്ടതാണ്. ഇത് അല്ലാഹുവിന്റെ മാലിക് എന്ന വിശേഷണമാണോ, അല്ല രാജാവ് എന്ന മലിക് എന്ന വിശേഷണമാണോ? ഇതാണ് ചോദ്യം. ഇത് അള്ളാഹുവിന്റെ മാലിക് എന്ന വിശേഷണമാണെങ്കിൽ കൈപൊക്കീൻ, അള്ളാഹു ഉടമസ്ഥനാണ് എന്നാ പറഞ്ഞതിന്റെ അർത്ഥം ഉടമസ്ഥാവകാശം. പൊക്കാത്തോലെ കുറച്ചാൾക്കാർ അടിയിലുണ്ട്, അപ്പൊ അവരഭിപ്രായം അള്ളാഹു രാജാവ് കൈതാത്തി. മാഷാ അല്ലാഹ്,
ബാക്കിയുള്ളവർ കൈവക്കിയട്ടെ. അത് രാജാവിനെ സംബന്ധിച്ച് പറയാണ്, 1, 2, 3, 4 അള്ളാഹു രാജാവാണ്. ഇനി ഒന്നുകൂടെ പറയട്ടെ, സ്ഥലം അധികാരപ്പെടുത്തുമ്പോൾ മാലിക്കാണ്, ജനങ്ങളെ അധികാരപ്പെടുത്തുമ്പോൾ മലിക്കാണ്. ഇവിടെ ജനങ്ങളെ പറ്റിയാണോ അള്ളാഹു പറഞ്ഞത്? വസ്തുക്കളെ കുറിച്ചാണ് പറഞ്ഞത്, വസ്തുക്കളെ കുറിച്ചാണ്. അപ്പൊ അള്ളാഹു മാലിക്കാണ്, അതാണ് ശരി ഉത്തരം. ആ 10-ൽ 10 മാർക്കേ. അള്ളാഹുവിന് ഉടമപ്പെട്ടതാണ് പ്രപഞ്ചത്തിലുള്ളതെല്ലാം, അള്ളാഹു മാലിക്കാൻ. ഇത് എത്രാമത്തെ സെന്റൻസ് ആണ്? മൂന്നാമത്തേത്. നമ്മൾ അപ്പൊ അതുകൊണ്ട് അടിയിന്ന് മൂന്നാമത്തേത്, ഏഴാമത്തേത് എടുക്കി. ഏഴാമത്തെ എന്താ പറയണത്? അള്ളാഹുവിന്റെ അധികാരത്തിന്റെ കസേര, അള്ളാഹുവിന്റെ കുർസിയ്, ആകാശ ഭൂമികളെ മുഴുവനും ചൂഴ്ന്നു നിൽക്കുന്നു അള്ളാഹുവിന്റെ അധികാരത്തിന്റെ കസേര. അള്ളാഹുവിന്റെ അധികാരമാണ് കുർസി. അത് പറഞ്ഞാൽ ജനങ്ങൾ അള്ളാഹു ഭരിക്കുന്നു എന്നർത്ഥം. ഇത് അള്ളാഹു മാലിക്കോ മലിക്കോ? മലിക്, അള്ളാഹു രാജാവാണ്. ആദ്യം പറഞ്ഞത് അള്ളാഹു ഉടമസ്ഥനാണ്. മാലിക്കാണ്. അള്ളാഹുവിന്റെ അധികാരത്തിന്റെ കുർസി, അധികാരം എന്ന് പറയുന്നത് ജനങ്ങളെ ഭരിക്കുമ്പോഴാണ്. അള്ളാഹു രാജാവാണ്, അള്ളാഹു മലിക്കാണെന്ന് ഏഴാമത്തെ സെന്റൻസിൽ, അള്ളാഹു മാലിക്കാണെന്ന് മൂന്നാമത്തേതിലും ബന്ധമുണ്ടോ? മൂന്നെണ്ണം ബാക്കിയുണ്ട്. മൂന്നായത്തുകളിൽ 4ഉം 6ഉം കിട്ടണം, 5ാമത്തേതും കിട്ടണം. 4ാമത്തെ എന്താ പറയുന്നത്? അല്ലാന്റെ സമ്മതം ഇല്ലാതെ അള്ളാഹുവിന്റെ സമ്മതമില്ലാതെ ഒരാൾക്കുമേ നാളെ ഷഫാഅത്ത് ചെയ്യാൻ കഴിയില്ല. അള്ളാഹുവിന്റെ സമ്മതം അമ്പിയായിന് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖിന് ഷഫാഅത്തുണ്ട്, ഷുഹദാഇന് ഷഫാഅത്തുണ്ട്, ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഹാഫിളുകൾക്ക് ഷഫാഅത്തുണ്ട്, അള്ളാഹുവിന്റെ ആലിമീങ്ങൾക്ക് ഷഫാഅത്തുണ്ട്, മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ഷഫാഅത്തൊക്കെ ചെയ്യും. അള്ളാഹു ആ ഭാഗ്യം നമുക്ക് തരട്ടെ. ഇതൊക്കെ അള്ളാഹുവിന്റെ അനുവാദത്തോടുകൂടെയാണ്. അപ്പോ അള്ളാഹു ചോദിക്കാൻ, ആരാണ് അള്ളാഹുവി നൽകുന്ന സമ്മതമില്ലാതെ, ഇല്ലാ ബിഇദ്നി, അള്ളാഹുന സമ്മതമില്ലാതെ ഷഫാഅത്ത് നടക്കൂല. അവിടെ ഒരു ഇസ്തിഥ്ന എന്ന് പറയും, ഒരു എക്സെപ്ഷൻ വരുന്നുണ്ട്. ഇല്ലാ ബിഇദ്നി, സമ്മതമില്ലാതെ. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ഷാ, അതാണ് 6ാമത്തെ സെന്റൻസ്. അവിടെയും ഒരു ഇല്ല. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി, അല്ലാഹുവിന്റെ അറിവിൽ നിന്ന് ഒന്നുമേ പൂർത്തിയാക്കി മനസ്സിലാക്കാൻ ആർക്കാർക്കും കഴിയുകയില്ല. ഇല്ലാ ബിമാ ഷാ, അല്ലാഹു അനുവദിക്കുന്നതല്ലാതെ മറ്റൊന്നും ആർക്കും അറിയില്ല. അല്ലാന്റെ സമ്മതമില്ലാതെ ഷഫാഅത്ത് ഇല്ല, അല്ലാന്റെ അനുമതി ഇല്ലാതെ ഇൽമുമില്ല. ഇസ്തിഥ്ന രണ്ട് സെന്റൻസിലും വന്നു, രണ്ടിലും വന്നു. ഇല്ലാ ബിമാ ഷാ, ഇല്ലാ ബിഇദ്നി. ഇനി കിടക്കുന്നത് 5ാമത്തേതാണ്. 5ാമത്തെ എന്താ പറഞ്ഞത്? യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, മുമ്പിലുള്ളതും പിറകിലുള്ളതും അള്ളാഹു അറിയുന്നു. മുമ്പിൽ പിറകിൽ എന്ന് പറയാൻ അള്ളാഹു കൊണ്ടുവച്ച ഈ സെന്റൻസ് നേരെ മധ്യത്തിൽ, 5ാമത്തേതായത്, മുമ്പിലുള്ളതും പിറകിലുള്ളതും അള്ളാഹു അറിയുന്നു. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, ഇങ്ങനെ മനോഹരമായ സ്ട്രക്ചറിലാണ് ആയത്തുൽ കുർസി അള്ളാഹു കൊണ്ടുവച്ചിട്ടുള്ളത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, നിങ്ങളത് ഉറങ്ങാൻ കിടക്കുമ്പോ ഓതണേ, ഉറങ്ങാൻ കിടക്കുമ്പോ ഓതണേ, ഹിഫ്ളും മിനശ്ശൈത്താൻ, പിശാചിൽ നിന്ന് നിങ്ങൾക്ക് അള്ളാഹു കാവല് തരും. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു സകാത്തിന്റെ സ്വത്തിന് കാവല് നിൽക്കുമ്പോ ഒരു പിശാച്ച് സകാത്തിന്റെ സ്വത്ത് മോഷ്ടിക്കാൻ വന്നപ്പോ കൈ പിടിച്ചു, നിന്നെ ലർഫഅന്നക ഇലാ റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിനോട് നിന്നെ ഞാൻ പോയി കംപ്ലൈന്റ് പറയും. സ്വഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസ് അല്ലേ? ആ സമയത്ത് പിശാച് പറഞ്ഞു, ഒരു മിസ്കീനായ ആളായിട്ട വന്നത്, ഒരുപാട് ദാരിദ്ര്യവും മക്കളൊക്കെ ഉള്ള ആളാണ്, അതുകൊണ്ട് എന്നെ കംപ്ലൈന്റ് പറയല്ലേ, ഇനി ഞാൻ മോഷ്ടിക്കാൻ വരൂല എന്ന് പറഞ്ഞു. അപ്പൊ സിദ്ദീഖ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? അലിവ് തോന്നി പറഞ്ഞയച്ചു, സാരല്ല പോട്ടെ പാവല്ലേ. നബിയോട് എന്ന് പറഞ്ഞു, നബിയേ, ഇന്നലെ ഒരാള് മോഷ്ടിക്കാൻ വന്നിരുന്നു നബിയേ, പക്ഷെ അവൻ വല്ലാത്ത കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പറഞ്ഞപ്പോ ഞാൻ മാപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട്. തങ്ങൾ പറഞ്ഞു, ഇന്നഹു സയഊദ്, അവൻ ഇനിയും തിരിച്ചു വരും. അബൂ ഹുറൈറ ഇനിയും വരും, നോക്കണം.
രണ്ടാമത്തെ രാത്രി അബൂ ഹുറൈറ തങ്ങൾ കാത്തിരുന്നു, ഉറപ്പിച്ചു. നബി പറഞ്ഞിട്ടുണ്ടല്ലോ ഇനിയും വരുമെന്ന്, ഇനിയും വരുമെന്ന് ഉറപ്പിച്ചു. ഒരാൾ വരുന്നു സക്കാത്തിന്റെ സ്വത്ത് മുഴുവനും വാരിയെടുക്കാൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവാണ് അവിടുത്തെ ഇൻചാർജ്. കൈപിടിച്ചു, പറഞ്ഞു, ഞാൻ നിന്നെ ഞാൻ നബിയോട് ചെന്ന് പറഞ്ഞു കൊടുക്കും. പറഞ്ഞു, എന്നെ കംപ്ലൈന്റ് പറയല്ലേ, പാവമായ ആള്, ഒരുപാട് മക്കളുണ്ട്, ദാരിദ്ര്യമുണ്ട്, ഞാനിത് ചെയ്യൂല, എനിക്ക് മാപ്പ് തരണം. ഉറപ്പല്ലേ? ആ ഉറപ്പാണ്, പൊയ്ക്കോ എന്ന് പറഞ്ഞു. ഇനി വരരുത്, വരില്ല. നബിയേ, അങ്ങ് പറഞ്ഞ പോലെ ഇന്നലെയും വന്നു നബിയേ. നീ പറഞ്ഞ അബൂ ഹുറൈറ, വഇന്നഹു സയഊദു, ഇനിയും അവൻ വരും. മൂന്നാമത്തെ ദിവസവും വന്നു, മൂന്നാമത്തെ ദിവസവും വന്നു. ആ നേരത്ത് സിദ്ദീഖ് റളിയല്ലാഹു മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, ഇനി ഞാൻ നിന്നെ വിടൂല, എന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട് നീ ഇന്ന് വരുമെന്ന്. നിന്നെ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ലർഫഅന്നക ഇലാ റസൂലില്ലാ, നബിയുടെ മുമ്പിൽ കൊണ്ടുപോയി നിന്നെ ഹാജരാക്കുകയാണ്. പറഞ്ഞു, മാപ്പ് തരണേ, മാപ്പ് ഏ മാപ്പ് തരില്ല, രണ്ടു പ്രാവശ്യം മാപ്പൊന്നില്ലേ, ഇനി മാപ്പ് തരില്ല. ഞാനൊരു കാര്യം പഠിപ്പിച്ചുതരാം, എന്നാ മാപ്പ് തരൂ, ഒരു ഇൽമു ഞാൻ പറഞ്ഞു തരാം, ആ ഇൽമു നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടും. എന്താണത്? എന്നെ വിടുവോ? എന്നാ വിടാം. ആ ഇൽമു എന്താണെന്നറിയോ? നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് ആയത്തുൽ കുർസി ഓതിക്കിടന്നാൽ ഒരു പിശാചും നിങ്ങളെ ആക്രമിക്കുകയില്ല. ആയത്തുൽ കുർസി ഓതി കേൾക്കണം. ഇൽമൊക്കെ പഠിപ്പിച്ചെന്നില്ലേ, ഇനിയിപ്പോ എങ്ങനെയാ? പറഞ്ഞയച്ചു, നബിയേ അങ്ങ് പറഞ്ഞ പോലെ വന്നു നബിയേ, ഞാൻ പിടിച്ചിരുന്നു, അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ആയത്തുൽ കുർസി ഓതിയാൽ സുബഹി വരെ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, പിശാച്ച് തൊടില്ല എന്ന്. നബി തങ്ങൾ പറഞ്ഞു, അമാ ഇന്നഹു സദഖക വഹുവ കദൂബ്, അവൻ വല്ലാതെ നുണ പറയുന്ന ആളാണ്, പക്ഷേ ഇപ്പറഞ്ഞത് സത്യമാണ്. അബൂ ഹുറൈറ, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ ആരായിരുന്നു ആ വന്നത് എന്ന്? അമാ ഇന്നഹു അശ്ശൈത്വാൻ, അത് പിശാച്ചായിരുന്നു ആ വന്നത്, പിശാച്ചായിരുന്നു ആ വന്നത്, അവൻ നുണ പറയുന്ന ആളാണ്, കദൂബാണ്, പക്ഷേ ഇപ്പറഞ്ഞ വിഷയം സത്യമാണ്. സദഖക വഹുവ കദൂബ്, അവൻ പറഞ്ഞത് ഇപ്പറഞ്ഞത് സത്യമാണ്, പക്ഷെ അവൻ നുണ പറയുന്ന ആളാണ്. ആയത്തുൽ കുർസി ഓതിയാൽ സുബഹി വരെ പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന വിഷയം ഉറപ്പാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയത്താനി, അള്ളാഹുവിന്റെ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ അവസാനത്തെ രണ്ട് ആയത്തുകൾ, അതാരെങ്കിലും ഓതിയാൽ, ഒരു രാത്രി ഓതിയാൽ, ആ രാത്രിയിൽ അത് രണ്ടും അയാൾക്ക് മതി, അത് രണ്ടും അയാൾക്ക് മതി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ രണ്ടായത്തുകളാണ് آمن الرسول. بسم الله الرحمن الرحيم. آمن الرسول بما أنزل إليه من ربه والمؤمنون. ജീവിതത്തിൽ പകർത്ത ഓർമ്മയുള്ളവർ പൊടി തട്ടിയെടുക്കുക, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കണം. രാത്രി ഓതിയാൽ പുലരുന്നത് വരെ ഇത് കാവലാണെന്നാണ്. ഇതൊക്കെ നമ്മുടെ കയ്യിൽ, നമ്മൾ കുറേ സി സി ടി വി ക്യാമറ വെക്കുന്നുണ്ട്, വലിയ പൂട്ട് വെച്ച് ലോക്ക് ഒക്കെ ചെയ്തോളീൻ, പക്ഷെ വലിയ ഇതൊക്കെ പൊട്ടിപ്പൊളിച്ച് തുറക്കാനും കഴിയും പിശാചിനും അല്ലാത്തതിനൊക്കെ. ഈ ആയത്തുകൾ നമുക്ക് പ്രൊട്ടക്ഷനാണ്. അമന റസൂലു, ഓതിയേക്കണം. നമുക്ക് ഒരുമിച്ച് ഓതല്ലേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا انت مولانا فانصرنا على القوم الكافرين. രണ്ട് ആയത്തുകളാണിത്. ആമന റസൂല മുതൽ വഇലൈക്കൽ മസീർ ഒരായത്ത്, ലാ യുക്കല്ലിഫുല്ലാഹു മുതൽ അവസാനം വരെ ഒരായത്ത്, ആയത്തൈനി. ഈ രണ്ടായത്തുകൾ ഒരാൾ ഓതിയാൽ, രാത്രി ഓതിക്കഴിഞ്ഞാൽ, ലക്കഫതാ, ആ മനുഷ്യന് ഇത് മതി,
എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫല യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. നിങ്ങളത് ആലോചിച്ച് മനസ്സിലാക്കി പഠിക്കുന്നില്ലേ? ഹൃദയങ്ങൾക്ക് പൂട്ടിവെച്ചിരിക്കുകയാണോ? നമ്മൾ തത്ബീഖിലേക്ക് കടക്കുകയാണ്. ഇബാദത്തു തത്ബീഖ്, ഖുർആനിൻ്റെ മൂന്നാമത്തെ ഇബാദത്ത് ഖുർആൻ ജീവിതത്തിലേക്ക് പകർത്തുക എന്നതാണ്. നമ്മൾ രണ്ട് ഇബാദത്തിനെ കുറിച്ച് പറഞ്ഞു, ഓർമ്മയുണ്ടോ? ഒന്നെന്താണ്, ഒന്നെന്താണ്? ഇബാദത്തു തിലാവ, ഖുർആനിൻ്റെ പാരായണം. തൊട്ടുമ്പ് പറഞ്ഞത് എന്താണ്? ഇബാദത്തു തദബ്ബുർ, ഖുർആൻ ചിന്തിക്കുന്നത്, അതൊരു ഇബാദത്താണ്. ഇനി നമ്മൾ ഇനി പറയാൻ പോകുന്നത് ഇബാദത്തു തത്ബീഖ്, ഖുർആൻ തത്ബീഖ് ചെയ്യുക, ജീവിതത്തിലേക്ക് പകർത്തുക, അത് കൊണ്ട് നടക്കുക. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് അഷ്റഫുൽ ഖൽഖിന്റെ സ്വഭാവത്തെ കുറിച്ച് ചോദിച്ചപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞ മറുപടി, കാന ഖുലുഖുൽ ഖുർആൻ, നബിയുടെ സ്വഭാവം ഖുർആനായിരുന്നു. കാന ഖുർആനൻ യംഷി അലൽ അർദ്, ഭൂമിയിലൂടെ നടക്കുന്ന ഖുർആനായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഇനി നമുക്ക് പഠിക്കാൻ. അത് വന്ന എല്ലാ വിഷയം വരും അതിൽ, എല്ലാം ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ശുദ്ധ ഖുർആനിൽ നിന്ന്, തിരുനബിയുടെ സുന്നത്തിൽ നിന്ന് പഠിക്കാൻ കിടക്കുകയാണ്. ഞാനൊരു വാപ്പയാണെങ്കിൽ എങ്ങനെ നല്ല വാപ്പയാവണം? അള്ളാഹുവിന് നിർദ്ദേശമുണ്ട്. ഞാനൊരു എങ്ങനെ നല്ല മകനാവണം? ഞാൻ എങ്ങനെ നല്ല ഉമ്മയാവണം? നല്ല ഭാര്യയാവണം? നല്ല ഭർത്താവണം? നല്ല അധ്യാപകനാവണം? നല്ല ശിഷ്യനാവണം? ഇതെല്ലാം അള്ളാഹുവിൻ്റെ കലാമിലുണ്ട്. ഭയങ്കരമാണ്, അത്ഭുതമാണ്. എനിക്ക് രോഗം വന്നാൽ ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് ആരോഗ്യമുള്ള സമയത്ത് ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് പരീക്ഷണം വന്നാൽ എന്ത് ചെയ്യണം? എനിക്കൊരു സിഹറോ ഒരു കണ്ണേറോ സംഭവിച്ചിട്ടുണ്ടെന്നറിഞ്ഞ് ഞാൻ എന്ത് ചെയ്യണം? എല്ലാം അള്ളാഹുവിൻ്റെ കലാമ്. ഓരോന്നോരോന്നിങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ മനസ്സിലാവും ഓരോരോ കാര്യങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു രാത്രി ആരെങ്കിലും അത് ഓതിയാൽ, സുബഹിൻ്റെ മുമ്പ് അയാൾ മരിച്ചാൽ, സുബഹിൻ്റെ മുമ്പ് മരിച്ചാൽ സ്വർഗം ഉറപ്പാണ്. മൻ ഖാലഹ മൂഖിനൻ ബിഹ, ആ വിഷയം ആലോചിച്ച് ബോധത്തോടുകൂടെ ഒരാൾ പറഞ്ഞു, രാത്രി പറഞ്ഞാൽ സുബഹിൻ്റെ മുമ്പ് മരിച്ചാൽ സ്വർഗം ഉറപ്പാണ്. രാവിലെ പറഞ്ഞു, മഗ്‌രിബിൻ്റെ മുമ്പ് മരിച്ചാൽ സ്വർഗം ഉറപ്പാണ്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചെയ്യ, സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വ അന അബ്ദുക വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ബിദൻബി ഫഗ്ഫിർലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. കഴിഞ്ഞു. അർത്ഥം, അല്ലാഹുവേ അൻത റബ്ബി, നീ എൻ്റെ റബ്ബാണ്. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധനക്കർഹനില്ല റബ്ബേ. ഖലഖ്തനി, നീയാണ് എന്നെ പടച്ചത്. വ അന അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ്. വ അന അലാ അഹ്ദിക വ വഅദിക, നിന്റെ കരാറിലും നീ പറഞ്ഞ വ്യവസ്ഥയിലും ഞാൻ ജീവിക്കാൻ ബാധ്യസ്ഥനാണ്. മസ്തതഅതു, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ അങ്ങനെ ചെയ്യു റബ്ബേ. അഊദു ബിക മിൻ ശർരി മാ സനഅത, ഞാൻ ചെയ്തു കൂട്ടിയ ഒരുപാട് തിന്മകളുണ്ട് റബ്ബേ, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. അബൂഉ ലക ബിനിഅമതിക അലിയ, ഞാൻ നിന്നിലേക്ക് മടങ്ങുന്നത് നീ എനിക്ക് തന്ന നിഅമത്തുകളെ കൊണ്ടാണ്. നീ തന്ന നിഅമത്തുകൾ എനിക്ക് എമ്പാടും നിന്നോട് പറയാനുണ്ട്, ഇതൊക്കെ നീ തന്നതാണ്. പക്ഷെ ഞാൻ നിനക്ക് തിരിച്ചു തന്നതോ, വഅബൂഉ ബിദംബി, ഞാൻ എൻ്റെ പാപങ്ങളുമായിട്ടാണ് റബ്ബേ നിന്നിലേക്ക് വരുന്നത്. ഫഗ്ഫിർലി, നിനക്ക് പുറത്തു തരണം. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീയല്ലാതെ തെറ്റുകൾ ഒരാളും പുറത്തു തരില്ല പടച്ചവനെ, നിനക്ക് പുറത്തുതാ. ഇത് മനസ്സറിഞ്ഞ് ചോദിച്ചാൽ, രാവിലെ പറഞ്ഞാൽ മഗ്‌രിബിൻ്റെ മുമ്പ് മരിച്ചാൽ സ്വർഗം ഉറപ്പാണെന്നും, രാത്രി ഒരു തവണ ഇത് പറഞ്ഞു സുബഹിൻ്റെ മുമ്പ് മരിച്ചാൽ അയാൾക്ക് സ്വർഗം ഉറപ്പാണെന്നും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. മുഅ്മിനീങ്ങളെ, ഖുർആൻ തത്വീക്ക് ചെയ്യാനുള്ളതാണ്. ഇതൊക്കെ ഖുർആനിൻ്റെയും ഭാഗമാണ് ഈ ദിക്റുകളൊക്കെ. വദ്കുറുല്ലാഹ ദിക്റൻ കസീറ, ജീവിതത്തിലേക്ക് പകർത്താനുള്ളതാണ്, ഓരോരോ സന്ദർഭങ്ങളിലേക്കും ആവശ്യമായത്. നിങ്ങൾ ഒരു കുട്ടിയാണെങ്കിൽ, ഒരു കുഞ്ഞാണെങ്കിൽ, ആ കുഞ്ഞിന് അള്ളാഹുവിൻ്റെ ഖുർആനിനെ പഠിക്കാനുണ്ട്. ആ കുഞ്ഞിനെ പഠിക്കാനുള്ളത് സയ്യിദന ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൽ നിന്നാണ്. ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം എങ്ങനെയാണ് ഇബ്രാഹിം നബി എന്ന വാപ്പയോട് പെരുമാറിയത്? ശുദ്ധ ഖുർആൻ പറഞ്ഞിരുന്നുണ്ടത്. അത് കുട്ടിക്ക് പഠിക്കാനുള്ള മാതൃകയാണ്. يا مكتبك كرامتي سخايا كسن اسماعيل کو آداب فرزندي يا فيزان نظرتا اد تيرو ദൈവത്തിൻ്റെ തിരുകടാക്ഷമായിരുന്നോ? യാ മക്തബിക്കി കറാമത്തി, ഇത് പഠിച്ചു വന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ മഹത്വമായിരുന്നോ?
സിഖായ കിസ്നെ ആരാണോ പഠിപ്പിച്ചത് ഇസ്മായിൽ നബിക്ക് ഇസ്മായിലുക്കോ ആദാബ് ഫർസന്ദി ഒരു വാപ്പയോട് മക്കൾ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് ഇസ്മായിൽ നബിയെ പഠിപ്പിച്ചത് ആരാണ് അള്ളാഹു ആണോ അതല്ല മദ്രസയാണോ യാ ബുനയ്യ പൊന്നുമോനെ ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻനുർ മാദാ തറാ മോനെ നിന്നറുക്കുന്നതായി ഞാൻ സ്വപ്നം കാണുന്നു മോനെ നിന്റെ അഭിപ്രായം എന്താണ് എന്ന് ഇബ്രാഹിം നബി ചോദിക്കുമ്പോഴേക്കും യാ അബതി ഫൽ മാ തുമർ വാപ്പാ അല്ലാഹു എന്താണോ നിങ്ങളോട് പറയുന്നത് നിങ്ങളത് ചെയ്തേക്കണം സത്തജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ ഞാൻ ക്ഷമിച്ചുകൊള്ളാം ഇത് പറയുന്ന മക്കള് ഉമ്മയോട് വാപ്പയോട് അനുസരണം കാണിക്കുന്ന മക്കൾ ഉമ്മ ഉപ്പാ നിങ്ങളാണല്ലോ എൻ്റെ ജനനത്തിന് കാരണം നിങ്ങളാണല്ലോ എനിക്ക് ഏറ്റവും ഖൈർ ഉദ്ദേശിക്കുന്നവർ ഈ ലോകത്ത് എനിക്ക് നന്മ ഉദ്ദേശിക്കുന്നവർ നിങ്ങളാണ് നിങ്ങൾ എന്തിഷ്ടപ്പെടുന്നവോ അതെൻ്റെ ഇഷ്ടമാണെന്ന് ഒരു കുട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഫഖദ് ബറൽ വാലിദൈൻ മാതാപിതാക്കളോട് ചെയ്യേണ്ട നന്മ ആ മക്കൾ ചെയ്തു കഴിഞ്ഞു ഇത് പറയാനുള്ള സൗഭാഗ്യം നമ്മുടെ മക്കൾക്ക് അല്ലാഹു നൽകുമാറാകട്ടെ പിഞ്ചു കുഞ്ഞുങ്ങളായി വളർത്തിക്കൊണ്ടുവന്ന് അവർക്ക് അമ്മിഞ്ഞ പാല് കൊടുത്ത് നല്ല നല്ല വസ്ത്രം മേടിച്ചു കൊടുത്ത് നല്ല നല്ല ഡയാപ്പർ അല്ലേ എന്തെങ്കിലും മലമൂത്ര വിസർജനം പോലും ഒരു വൃത്തിയായിട്ട് നടന്നോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പാമ്പേഴ്സ് എന്ന് പറയില്ലേ ആ അതൊക്കെ തന്നെ എത്ര പൈസ കൊടുത്തിട്ടായി വാങ്ങണതെന്ന് എന്തിനു നമ്മുടെ കുട്ടികൾ നല്ല വൃത്തിയിൽ നിന്നോട്ടെ നല്ല ബ്രാൻഡഡ് അവർക്ക് ടീഷർട്ട് വാങ്ങിക്കുകയാണെങ്കിൽ ക്ലോത്തുകൾ നല്ല ബ്രാൻഡഡ് നല്ല ഫൈൻ ക്വാളിറ്റി എന്തിന് എൻ്റെ കുട്ടിക്ക് ചൂടെടുക്കണ്ട പടച്ചോനെ കുട്ടി ഉറങ്ങുന്നുണ്ട് ആരും ഒച്ചുണ്ടാക്കില്ലേ കുട്ടി ഉറങ്ങുന്നുണ്ട് അതുകൊണ്ട് കുട്ടിക്ക് തണുപ്പ് വേണം ഒരു എ സി എന്തായാലും ഫിറ്റ് ചെയ്തേ പറ്റൂ ആയിക്കോട്ടെ എന്നാൽ അത് കുട്ടിക്ക് യാത്ര ചെയ്യാൻ ഈ പൊളിഞ്ഞ കാറാൻ പറ്റില്ല വണ്ടി മാറ്റണം എന്നാ വണ്ടി മാറ്റുകയാണ് സുബ്ഹാനല്ലാഹ് ഇങ്ങനെയൊക്കെ വളർത്തിയ പൊന്നുമോൻ 20 വയസ്സാകുമ്പോൾ 25 വയസ്സാകുമ്പോൾ കണ്ടവളെയും കൈപിടിച്ച് വീട്ടിലേക്ക് കയറി കൊണ്ടുവന്നാൽ ആ ഉമ്മയുടെ മനസ്സത് പൊറുക്കോ എൻ്റെ കുഞ്ഞാണല്ലോ ഈ ചെയ്തത് പോറ്റി വളർത്തുന്ന പെൺമക്കൾ മദ്രസയിൽ കൊണ്ടുപോയാക്കുന്നു സ്കൂൾ കൊണ്ടുപോയ അഡ്മിഷന് അവർക്ക് പോകാനുള്ള ഏറ്റവും നല്ല സ്കൂളായിക്കോട്ടെ നല്ല സൽഫെയറുള്ള സ്കൂള് നല്ല പ്രൊട്ടക്ഷനുള്ള നല്ല സേഫ്റ്റിയുള്ള വാഹനത്തിൽ കൊണ്ടുപോകണം ഇങ്ങനെ നല്ല ഫീസ് കൊടുത്ത് എൻ്റെ മക്കൾ പഠിക്കണം അങ്ങനെയൊക്കെ പഠിപ്പിച്ച് മക്കളൊന്ന് വലുതായി സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാനും പ്രവർത്തിക്കാനും ഒക്കെ ആയി തുടങ്ങുന്ന സമയത്ത് ഉമ്മയും വാപ്പയും ഒരു കല്യാണം നിശ്ചയിക്കുമ്പോൾ ഉമ്മ വാപ്പ എനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവരുടെ കൂടെ ഇറങ്ങിപ്പോകുന്ന പൊന്നുമോൾ ഓർക്കുന്നുണ്ടോ നാളെയല്ലെങ്കിൽ മറ്റന്നാൾ ഒരു ഉമ്മയായി മാറുന്നുണ്ട് മോളെ നീയും നിന്റെ ഉമ്മ അനുഭവിക്കുന്ന മനസ്സിന്റെ വേദന അതിൻ്റെ ഇരട്ടികൾക്കിരട്ടി നിന്നെ അനുഭവിപ്പിക്കാൻ അള്ളാഹു നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് നീ ചെയ്യുന്ന ഈ മോശപ്പെട്ട പ്രവൃത്തികൾ കണ്ടവന്റെ കൂടെ ഇറങ്ങി ഓടുന്നത് മറ്റവരുടെ കൂടെ നന്ദി ചെയ്യാതെ സ്വന്തം മാതാവും പിതാവും താലോലിച്ച് വളർത്തിയ സ്നേഹം തന്ന വർഷങ്ങളോളം തന്ന താലോലം ഒക്കെ മറന്ന് നിമിഷ നേരം ഒരു നേരത്ത് തെരുവിൽ കണ്ടവൻ ഒന്ന് ചിരിച്ചപ്പോ ഒന്ന് കമന്റ് അടിച്ചപ്പോ ഒരു മെസ്സേജ് വന്നപ്പോ ഒരു ഫേസ്ബുക്കിലെ ഒരു കമന്റ് കണ്ടപ്പോഴേക്കും എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന് പറയുകയും തന്റെ ജീവിതം പോലെ സ്നേഹിച്ച ഉമ്മയെയും വാപ്പയെയും മറന്നു കളയുന്ന മക്കളെ ഇസ്മായിൽ നബിയിലേക്ക് ഒന്ന് നോക്കണം യാ അബതി എന്റെ വാപ്പാ ഇഫ്അൽ മാ തുഅ്മർ അല്ലാഹുവിന് ഇഷ്ടമാണെങ്കിൽ എന്നെ അറുക്കണമെന്നാണ് അള്ളാഹുവിന്റെ കൽപ്പനയെങ്കിൽ അത് ചെയ്തോക്കൂപ്പാ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ ഞാൻ ക്ഷമിച്ചുകൊള്ളാം ഉമ്മയും വാപ്പയും ഒരു പുതിയ ആപ്പിളെ സ്വീകരിച്ചപ്പോ എന്തൊക്കെയോ പ്രേമമോ സോഫ്റ്റ് കോണർ ഒക്കെ ഉണ്ടായിരുന്നു ആയിക്കോട്ടെ ഞാനതൊക്കെ വിവരമില്ലാത്ത കാലത്ത് ബോധമില്ലാത്ത കാലത്ത് അന്യ ആണുങ്ങളോട് പ്രായപൂർത്തിയെത്തിയ ചെക്കന്മാരോട് പ്രായപൂർത്തിയെത്തിക്കഴിഞ്ഞ പെണ്ണിനോട് സംസാരിക്കലോ വർത്തമാനം പറയലോ ഇത് എന്നറിയാതിരുന്നൊരു കാലത്ത് പറ്റിപ്പോയ പിഴവുകൾ എല്ലാം ഞാൻ മറക്കട്ടെ ഇനി എന്റെ ഉമ്മയും വാപ്പയും എനിക്ക് തീരുമാനിച്ചു തന്ന ആ ഭർത്താവിന്റെ കൂടെ എന്റെ ഉമ്മയും വാപ്പയും ഇഷ്ടപ്പെട്ട ആ ഒരു പെണ്ണിന്റെ കൂടെ ഞാൻ വിവാഹം ചെയ്ത് ജീവിക്കട്ടെ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ ഞാൻ ക്ഷമിച്ചുകൊള്ളാം ഉമ്മാക്ക് വേണ്ടി ഞാൻ ക്ഷമിച്ചുകൊള്ളാം വാപ്പാക്ക് വേണ്ടി എന്ന് പറയേണ്ടവരാണ് മക്കളെന്ന് പഠിപ്പിക്കുകയാണ് ഇസ്മായിൽ നബിയുടെ ചരിത്രത്തിലൂടെ ഹാജർ ബീവി എന്ന ഒരു ഭാര്യയുണ്ട് ഹാജർ റളിയല്ലാഹു തആല അൻഹ ഇബ്രാഹിം നബിയുടെ ഭാര്യയുടെ ചരിത്രം ഇങ്ങനൊരു കുടുംബ ചരിത്രം പറഞ്ഞ ഭാഗം ഖുർആനിൽ വേറെ കാണില്ല മക്കയിൽ ആരുമില്ലാത്തിടത്ത് അവരെ ഉപേക്ഷിച്ച് തിരിച്ചു നടക്കുമ്പോഴാണ് മക്കയിൽ ആരുമില്ല ആരുമില്ല കഅബ പോലുമില്ലല്ലോ അപ്പോ കഅബ പോലുമില്ല
മക്ക പോയി കണ്ടവർക്കറിയാം ഒരുപാട് കുന്നുകളാണ്. ആ കുന്നുകൾക്കിടയിൽ കഅബയുടെ ഫൗണ്ടേഷൻ മണ്ണിൽ മൂടിക്കിടക്കുന്ന കാലം. റബ്ബനാ അല്ലാഹുവേ റബ്ബി ഇന്നി റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദി സർഇൻ റബ്ബനാ ലിയുഖീമു സ്സലാ. അല്ലാഹുവേ ആരാരുമില്ലാത്ത സ്ഥലത്ത് എന്റെ ഭാര്യയെ ഞാൻ ഒറ്റക്കായി പോകുമെന്ന് പടച്ചവനെ ഒറ്റക്കാക്കി പോരുകയാണ്. അവരെ നിസ്കാരം നിലനിർത്താൻ വേണ്ടി ആരും ഇവിടെ ഇല്ല പടച്ചവനെ, പക്ഷെ ഞാൻ നിന്നെ ഏൽപ്പിച്ചു പോവുകയാണ് റബ്ബേ. എന്തിന് ഇവർ നന്നാവണം? അള്ളാഹുവിന്റെ കഅബാലയം ഇവിടെ ഉയരണം, അള്ളാഹുവിന്റെ പള്ളി വരണം, ഇവിടെ നിസ്കരിക്കുന്നവർ വരണം, എന്റെ കുടുംബം എന്റെ മക്കള് നിന്നെ ഓർക്കണം പടച്ചവനെ. നിന്റെ തീരുമാനപ്രകാരം എന്റെ ഭാര്യയെ ഞാൻ കൊണ്ടാക്കി പോരുകയാണ്. ഹാജർ ബീവി തിരിഞ്ഞിന്ന് ചോദിച്ചു, ഇബ്രാഹിം അലഹിസ്സലാം നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചു പോവാണോ? ഗൾഫിലേക്ക് പോകുന്ന ഭർത്താവിൻ്റെ ഒരു പ്രതീതി പെണ്ണുങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളെന്നെ ഉപേക്ഷിച്ചു പോവാണോ? ഇബ്രാഹിം നബി ഹി നോഡഡ്, ഇങ്ങനെ തലയാഴ്ത്തി എന്ന, ബഹുമാനപ്പെട്ടവരെ സംസാരിച്ചില്ല എന്നാ, കാരണം സ്പീച്ച്ലെസ് മൊമെൻറ്റ്സ്. എന്താ പറയാപ്പോ ഇബ്രാഹിം നബി തലയാഴ്ത്തി ഞാൻ പോവാണ് എന്നർത്ഥത്തിൽ. പിന്നെ ഒരു ചോദ്യമേ ഹാജർ ബീവി ചോദിച്ചിട്ടുള്ളൂ എന്നാ, ഒരൊറ്റ ചോദ്യം. വേറെ ചോദ്യം ആദ്യം ചോദിച്ചു, നിങ്ങൾ പോവാണോ? ഇന്നും കുഞ്ഞിനെ ഇവിടെ ആക്കി പോവാണോ? ആ ഇവിടെ ബസ് സ്റ്റാൻഡിലല്ലേ ആക്കി പോണത്, റെയിൽവേ സ്റ്റേഷനിലല്ല. ഒരു പെട്ടിക്കട പോലുമില്ല, പോകട്ടെ ഒരു വെള്ളം കുടിക്കാൻ കിണർ പോലുമില്ലാത്ത സ്ഥലത്ത്. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? അതൊക്കെ ചിന്തിക്കാൻ പറ്റുമോ? രണ്ടാമതൊരു ചോദ്യമേ ആ ഭാര്യ ചോദിച്ചുള്ളൂ. ലോകത്തെ സർവ ഭാര്യമാർക്കും മാതൃകയാണ് ഹാജർ റളിയല്ലാഹു അൻഹാ. ശുദ്ധ ഖുർആൻ തത്ബീഖ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഖുർആൻ അനുസരിച്ച് ജീവിക്കട്ടെ എന്ന് ചിന്തിച്ചാൽ ഹാജർ ബീവിയിൽ മാതൃകയുണ്ട്. മറ്റൊരുപാട് ബീവിമാരിൽ മറിയം ബീവിയിലുണ്ട് മാതൃക. ഹാജർ ബീവി പറയാണ് രണ്ടാമത്തെ ചോദ്യം ചോദിച്ചു. പിന്നെ ഹാജർ ബീവി ചോദിച്ചിട്ടില്ലെന്നാ, ആദ്യം ചോദിച്ച ചോദ്യം നിങ്ങൾ പോവാണോ? അതേ ഇബ്രാഹിം നബിയുടെ മറുപടി. പിന്നെ ഇത് അള്ളാഹു നിങ്ങളോട് പറഞ്ഞതാണോ? അപ്പൊ അതുവരെ പറഞ്ഞിട്ടില്ല എന്നാ വിഷയം. പോവാണെന്ന് പറഞ്ഞ് മക്കയിലേക്ക് കൊണ്ടുവന്ന് എവിടുന്ന്? ഫലസ്തീനിൽ തുടങ്ങിയ യാത്രയാണ്. ഹാജർ ബീവിയെ കിട്ടുന്നത് ഈജിപ്തിൽ വെച്ചാണ്. അവിടുന്ന് ഫലസ്തീനിൽ വന്നു. ഫലസ്തീനിൽ നിന്ന് 2000+ കിലോമീറ്റർ വേണം യാത്ര ചെയ്യാൻ മക്കയിലേക്ക് എത്താൻ. ഒന്ന് ആലോചിച്ച് നോക്കി, 2000+ കിലോമീറ്റർ എങ്ങനെ യാത്ര ചെയ്യും? യാ അല്ലാഹ് സുബ്ഹാനഹു, എങ്ങ ഒട്ടകപ്പുറത്തെ. ഹാജർ ബീവിയെ കൊണ്ട്, ഇബ്രാഹിം നബി ഇസ്മായിൽ നബിയെയും കൊണ്ട് യാത്ര ചെയ്ത് ഫലസ്തീനിൽ നിന്ന് മക്കയിലേക്ക് എത്ര മാസങ്ങളെടുത്തു ആ യാത്ര? യാ അല്ലാഹ്. ചോദിക്കുകയാണ്, അപ്പോഴൊന്നും ഇബ്രാഹിം പറഞ്ഞിട്ടില്ല അള്ളാഹുവിന്റെ തീരുമാനം. പോവാണെന്ന് പറഞ്ഞു, പോവാൻ ഞാൻ റെഡിയാണെന്ന്. രണ്ടാമതൊരു ചോദ്യം ചോദിച്ചത്, ഇബ്രാഹിം നബിയെ ഇത് അള്ളാഹു നിങ്ങളോട് പറഞ്ഞതാണോ ഞങ്ങൾ ഉപേക്ഷിക്കാൻ? അതെ. പിന്നെ ചോദിച്ചില്ല, ഇതല്ലാ യുദയ്യുനാ, എങ്കിൽ അള്ളാഹു ഞങ്ങളെ കഷ്ടപ്പെടുത്തൂല, എങ്കിൽ അള്ളാഹു ഞങ്ങളെ നഷ്ടപ്പെടുത്തില്ല, അള്ളാഹു ഞങ്ങളെ സംരക്ഷിച്ചിരിക്കും എന്ന് കൽബിൽ ഈമാനും തവക്കുലുമുള്ള പെണ്ണാണ് ഹാജർ റളിയല്ലാഹു അൻഹ എന്ന അതിസുന്ദരിയായിരുന്ന ഇബ്രാഹിം നബിയുടെ ഭാര്യയായ ഹാജർ റളിയല്ലാഹു അൻഹ. അത് മാത്രമാണോ? ഭർത്താവ് ഗൾഫിലേക്ക് പോയി കഴിഞ്ഞാൽ, ഭർത്താവ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ, മറ്റെവിടേക്കെങ്കിലും ഒരൽപ്പകാലത്തേക്ക് മാറി താമസിച്ചു കഴിഞ്ഞാൽ പിശാച്ച് വീടിന്റെ ഉള്ളിലേക്ക് കടന്നു കയറുന്ന ഒരു ലോകത്ത്, മനസ്സിന്റെ ഉള്ളിലേക്ക് പിശാച്ചിന്റെ ചിന്ത വരുന്നിടത്ത്, വീട്ടിലേക്ക് കയറി വരുന്നവർ, മക്കളെ സ്കൂളിൽ കൊണ്ടാക്കുന്ന ബസ്സിന്റെ ഡ്രൈവർ, അല്ലെങ്കിൽ വാഹനം കൊണ്ടുവിടുന്ന ഓട്ടോറിക്ഷയിലെ ഡ്രൈവർമാര്, അല്ലെങ്കിൽ പാലോ പാത്രമോ കൊണ്ടുതരുന്നവര്, അല്ലെങ്കിൽ മീൻ മേടിക്കാൻ മീൻ കൊണ്ടുതരുന്നവര്, ഇങ്ങനെ ഒരുപാട് ആളുകളുമായി ഇടപഴകുമ്പോഴേക്കും തനിക്ക് ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന് ജീവിതത്തിന്റെ ഭാരം ഏൽക്കാൻ വേണ്ടി അത്ര പോയ ഭർത്താവിനെ മറന്നു പോകുന്ന പെണ്ണേ ഹാജർ ബീവി റളിയല്ലാഹു തആല അൻഹ. ചാരിത്ര ശുദ്ധിയുള്ള മകളാണ്, മോളാണ്. അത് മാത്രമല്ല, പിഞ്ചു കുഞ്ഞിനെ കയ്യിൽ വെച്ചിട്ട് ഓടിപ്പോകുന്ന പെണ്ണുങ്ങളെ ഒന്ന് ഓർത്തു നോക്കണേ. ഇബ്രാഹിം നബിയുടെ പൊന്നുമോൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം വാപ്പയെ കണ്ടത് വളരെ കുറഞ്ഞ കാലമാണ്, വളരെ കുറഞ്ഞ കാലം. ഇബ്രാഹിം നബി പിന്നെ യാത്ര പോയി തിരിച്ചു വരുന്നത് ഫലമ്മാ ബലഗ മഅഹു സഅയ, ഓടിച്ചാടി നടക്കാൻ പ്രായമായപ്പോഴാണ്. ആ സമയത്ത് വാപ്പ വന്നപ്പോൾ പൊന്നുമോൻ ചോദിച്ചിട്ടില്ല, ഉമ്മാ ഈ വന്ന മനുഷ്യൻ ആരാണ്? അങ്ങനെ ഒരു ചോദ്യം ഇസ്മായിൽ നബി ചോദിച്ചില്ലെന്നതാണ് അത്ഭുതം. ഭർത്താവ് 2 കൊല്ലം ഗൾഫിൽ നിന്ന് കഴിഞ്ഞ് വന്നാൽ
പിന്നെ ആദ്യത്തെ രണ്ടാഴ്ച ഉമ്മാൻ്റെ കൂടെ ഉറങ്ങാൻ പറ്റുന്നില്ല കുട്ടീൻ്റെ ഉമ്മാൻ്റെ കൂടെ. കുട്ടി ഉറങ്ങാൻ വിടൂല, ഈ പരിചയമില്ലാത്ത ആളെ എങ്ങനെ ഞാൻ ഉറങ്ങാ, ഈ ആളെ കൂടെ എങ്ങനെ ഉറങ്ങാ, കുട്ടി കരച്ചിലാണ്. സുബ്ഹാനല്ലാഹ്, ഇസ്മായിൽ നബി ഒരിക്കൽ പോലും ചോദിച്ചിട്ടില്ലെന്നാണ് ഉമ്മ ഈ മനുഷ്യൻ ആരാണ് എന്ന്. എന്തേ കാരണം എന്നറിയോ? വാപ്പ സ്ഥലത്തില്ലാതിരുന്ന സമയത്ത്, ഭർത്താവ് സ്ഥലത്തില്ലാതിരുന്ന സമയത്ത് ഇസ്മായിൽ എന്ന പൊന്നുമോനോട് വാപ്പയെക്കുറിച്ച് ഒരുപാട് പറഞ്ഞു കൊടുത്ത ഉമ്മയാണ് ഹാജർ ബീവി റളിയല്ലാഹു അൻഹാ. പ്രവാസിമാരായ ഭർത്താക്കന്മാരുള്ളപ്പോ അവരുടെ ഭാര്യമാർക്ക് മാതൃകയല്ലേ ഹാജർ ബീവി റളിയല്ലാഹു അൻഹാ? പൊന്നുമോൻ വാപ്പയെ മറന്നു പോയിട്ടില്ല, പൊന്നുമോൻ വാപ്പയെ കുറിച്ച് ആരാണെന്ന് ചോദിച്ചിട്ടില്ല. എന്തേ, നിരന്തരമായി ഉമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കുഞ്ഞിനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, വാപ്പയുണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാം, അള്ളാഹുന്റെ നബിയാണ് ഇബ്രാഹിം അലൈഹിസ്സലാം, മോന്റെ വാപ്പ അള്ളാഹു ഇഷ്ടപ്പെടുന്നത് മാത്രം ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഈ കുഞ്ഞിനെ നിരന്തരമായി വാപ്പയെ കുറിച്ച് പറഞ്ഞു കൊടുത്ത ഉമ്മയാണ് ഹാജർ റളിയല്ലാഹു അൻഹാ. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചില്ലയോ ഹാജർ ബീവിയെ കുറിച്ച്? ചരിത്രശുദ്ധി സൂക്ഷിക്കുവാൻ അല്ലാഹു പറയുന്നു, വദ്കുർ ഫിൽ കിതാബി മർയമ ഇദിൻ തബദത് മിൻ അഹ്ലിഹാ മകാനൻ ശർഖിയ. നമ്മൾ ഓതി വെച്ച ആയത്ത് ഇതാണ് സൂറത്ത് മറിയമിൽ. വദ്കുർ ഫിൽ കിതാബി മർയം, നബിയേ വിശുദ്ധ ഖുർആനിൽ മറിയം ബീവിയുടെ ചരിത്രം നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, മറിയം ബീവിയെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. മറിയം ബീവിക്കെന്ന് വയസ്സ്, മറിയം ബീവി ടീനേജറാണ്. ക്രിസ്തീയ ചരിത്ര പ്രകാരം മറിയം ബീവിക്കെന്ന് 15 വയസ്സാണ് പ്രായം, 14 15 വയസ്സ്. ഇസ്മായിൽ മഹാനായ ഈസ നബി അലൈഹി സ്സലാമിനെ അവരുടെ കൺസെപ്ഷൻ നടക്കുമ്പോ, ഗർഭധാരണം നടക്കുമ്പോ, അത്രയായിട്ടുള്ളൂ. മറിയം ബീവിയെ പറ്റി പറഞ്ഞു കൊടുക്കൂ നബിയേ, ഇദിൻ തബദത് മിൻ അഹ്ലിഹാ മകാനൻ ശർഖിയ فاتخذت من دونهم حجابا فأرسلنا إليها روحنا فتمثل لها بشرا سويا. മറിയം ബീവി കുളിച്ച് വൃത്തിയായി വരുമ്പോ, കുളിച്ച് വൃത്തിയായി വരുമ്പോ, فتمثل لها بشرا سويا, നല്ല പൂർണ്ണ ആകാര സൗന്ദര്യമുള്ള ഒരു ചെറുപ്പക്കാരനായി. فأرسلنا إليها روحنا, روح الأمين بحاناي جبريل عليه الصلاة والسلام, بشرا سويا, നല്ല good looking handsome young man, വളരെ മനോഹരമായ ചെറുപ്പക്കാരനായി, സൗന്ദര്യമുള്ള ഒരു ചെറുപ്പക്കാരനായി, സുമുഖനായി പ്രത്യക്ഷപ്പെടുകയാണ്. قالت, ബീവി പറഞ്ഞു, വഴിയിലൂടെ പോകുന്ന ഒരു ചെറുപ്പക്കാരൻ മുമ്പിൽ ഇടപെടുന്നു. قالت, മറിയം ബീവി പറഞ്ഞത് പറഞ്ഞു കൊടുക്കണം നബിയേ. വദ്കുർ ഫിൽ കിതാബി മറിയം, മുസ്ലിമത്തുകളായ പെണ്ണുങ്ങൾക്ക് ഖുർആനിൽ നിന്ന് ആശയം പഠിപ്പിച്ചു കൊടുക്കണം നബിയേ. ഇത് തഅബ്ബുദു തത്ബീഖാണ്, ജീവിതത്തിൽ പകർത്താനുള്ള ഇബാദത്താണ്. ഖുർആനുമായി പറഞ്ഞു കൊടുക്കണം നബിയേ, പെണ്ണുങ്ങൾ ഇത് കേൾക്കണം, ആണുങ്ങളും ഇതറിയണം. ഖാലത്ത്, ചെറുപ്പക്കാരനെ കണ്ടപ്പോ, ടീനേജറാണ് മറിയം ബീവി, ഒരുപക്ഷെ നമ്മുടെ പ്ലസ് ടു കുട്ടികളുടെ പ്രായം അല്ലേ, അത്രയല്ലേ ആയിട്ടുള്ളൂ. ആ സമയത്ത് ഒരു ചെറുപ്പക്കാരനായ ആള് മുമ്പിൽ പെട്ടപ്പോൾ പറയുന്നത്, ഇന്നി അഊദു ബിർറഹ്മാനി മിങ്ക്, കാരുണ്യവാനായ അള്ളാഹുവിനെ ഞാൻ ഓർക്കുന്നു, അള്ളാഹു എനിക്ക് ഒരുപാട് ഉപകാരം ചെയ്തവനാണ്, അള്ളാഹു എനിക്ക് കരുണ ചെയ്ത റബ്ബാണ്. ആ റബ്ബിൽ മുൻനിർത്തി കാവൽ ചോദിക്കുന്നു അള്ളാഹുവിനോട്, നിന്നിൽ നിന്ന് നീ എന്നെ ഉപദ്രവിക്കല്ലേ, നീ എന്നെ ഉപദ്രവിക്കല്ലേ. ഇൻ കുന്ത തഖിയാ, നീ അള്ളാഹുവിനെ ഭയപ്പെടുന്നുണ്ടോ, നീ അള്ളാഹുവിനെ പേടിക്കുന്നുണ്ടോ എന്ന് ആ ചെറുപ്പക്കാരനോട് മറുപടി പറഞ്ഞ മറിയം ബീവിയെ കുറിച്ച് നബിയേ ഉമ്മത്തുകൾക്ക് പറഞ്ഞു കൊടുക്കണം. വദ്കുർ ഫിൽ കിതാബ്, ഖുർആനിൽ മറിയം ബീവിയുടെ, ഫിൽ കിതാബി മറിയം, മറിയം ബീവിയുടെ ചരിത്രം പറഞ്ഞു കൊടുക്കണം നബിയേ. എന്താണ് ആ ചരിത്രം? ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരന്റെ മെസ്സേജ് വരുമ്പോഴേക്കും അങ്ങോട്ട് തിരിച്ചൊരു ടെക്സ്റ്റ്, എനിക്ക് അങ്ങോട്ട് സ്നേഹമാണെന്ന് ഒരു ചെറുപ്പക്കാരന്റെ വേദന എന്റെ മുമ്പിൽ അനുഭവം ആ ചെറുപ്പക്കാരൻ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, സ്ട്രേഞ്ചേഴ്സുമായി പരിചയപ്പെടാനുള്ള ചില ചാറ്റിംഗ് ചാനലുകളൊക്കെ ഉണ്ടെന്ന് കണ്ട്, സ്ട്രേഞ്ചറുമായിട്ട് ഫേസ്ബുക്ക് പോലെ തന്നെ, ഫേസ്ബുക്കിന് പരിചയം ഫ്രണ്ട്സ് എന്ന് വെക്കാം, സ്ട്രേഞ്ചേഴ്സ്, സ്ട്രേഞ്ചറായി കിട്ടേണ്ടത്, പരിചയമില്ലാത്തവരെ പറ്റി പരിചയപ്പെടാൻ. ആ ചെറുപ്പക്കാരൻ വഞ്ചിക്കപ്പെട്ടു പോയി, മുസ്ലിമായ ചെറുപ്പക്കാരൻ, മുസ്ലിമീങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് ജീവിച്ചവൻ, നമ്മുടെ കേരളക്കരയിൽ ജീവിച്ച ചെറുപ്പക്കാരൻ വഞ്ചനയിൽപ്പെട്ടുപോയി. എന്തേ ഒരു ടെക്സ്റ്റ് വന്നതാ, ലവ് മെസ്സേജ്, സ്നേഹത്തിന്റെ വാക്കുകൾ. അവൾ ക്രിസ്ത്യാനിയായ പെണ്ണാണ്. സുബ്ഹാനല്ലാഹ്,
ആ ഒരു ബന്ധം, പൈശാചിക ബന്ധം കൂടി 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 വന്ന് വ്യഭിചാരം വരെ സംഭവിച്ചു കഴിഞ്ഞു. അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹു അല്ലാഹു ചെറുപ്പക്കാരനെ പുറത്തു കൊടുക്കട്ടെ, അല്ലാഹു ഹിദായത്ത് കൊടുക്കട്ടെ, അല്ലാഹു നന്നാക്കി കൊടുക്കട്ടെ. പെണ്ണ് ക്രിസ്ത്യാനി, നല്ല മാപ്പിള ചക്കൻ, സ്ട്രെയിഞ്ചറുമായി പരിചയപ്പെട്ടതാ. നീ എനിക്ക് കാവൽ തരേണമേ എന്ന് പറയുന്ന പെൺകുട്ടികളുണ്ടോ? അല്ലാഹുവേ അല്ലാഹുവേ, ടെക്നോളജി നീ തന്ന വലിയ അനുഭവം, നീ തന്ന ഏറ്റവും വലിയ നിഅമത്ത് ടെക്നോളജി. മൊബൈൽ ഫോണുകളും നമ്മുടെ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഡിവൈസുകളും ഒക്കെ എല്ലാം നീ തന്ന വലിയ അനുഗ്രഹം റബ്ബേ. ഇത്രയും നിഅമത്ത് നീ എനിക്ക് തരുമ്പോൾ ഞാൻ അതിന് നന്ദി കേട് ചെയ്യുന്ന ആളായി മാറാൻ പാടില്ലല്ലോ പടച്ചവനെ. അഊദു ബില്ലാഹ്. അല്ലാഹുവേ കാവൽ തരണം മനസ്സിനെ പിടിച്ചു നിർത്താൻ. പിശാച്ചിങ്ങനെ പറയും, ആയിക്കോട്ടെ കല്യാണം കഴിക്കാത്ത ആളുകൾ ഷിറാറുക്കും ഉസ്സാബുക്കും, നബി തങ്ങൾ പറയുമായിരുന്നു നിങ്ങളിൽ കല്യാണം കഴിക്കാത്ത ആളുകളാണ് ഷിറാർ, ഏറ്റവും വലിയ ഷർറിന്റെ ആളുകൾ എന്ന്. ആണോ അല്ലയോ? കല്യാണം കഴിക്കാത്ത ആളുകളാണ് ഷിറാറുക്കും ഉസ്സാബുക്കും, നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഷർറ് ചെയ്യുന്ന ആളുകൾ നിങ്ങളിൽ വിവാഹം ചെയ്യാതെ നടക്കുന്നവരാ. പ്രായമായിട്ട് സൗകര്യമുണ്ടായിട്ട് വിവാഹം വേണ്ടെന്ന് വെക്കുന്നവർ, ആണായാലും പെണ്ണായാലും ഏറ്റവും മോശപ്പെട്ട ചിന്തകൾ അവരുടെ തലയിലാ വരുന്നത്, ഏറ്റവും മോശപ്പെട്ട പ്രവൃത്തികൾ അവരിൽ നിന്നാ വരുന്നത്. ആര് പറഞ്ഞു? മുഹമ്മദ് റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അഊദു ബിർറഹ്മാനി മിൻക, കാരുണ്യവാനായ അല്ലാഹുവിൽ ഞാൻ കാവൽ ചോദിക്കുന്നു, അല്ലാഹുവേ എന്റെ മനസ്സിനെ പിടിച്ചു നിർത്താൻ കരുത്തേകണേ. അല്ലാ അല്ലാഹുവേ, ഒരന്യ പെണ്ണിനോടോ ഒരന്യ പുരുഷനോടോ എനിക്ക് ബന്ധമുണ്ടാകരുത്. സംസാരമോ ടെക്സ്റ്റുകളോ അതുപോലെ തന്നെ ചാറ്റിങ്ങോ ഒരു തരത്തിലുമുള്ള ഇമോഷണൽ എക്സ്ചേഞ്ചുകൾ ഒന്നുമേ പാടില്ലല്ലോ. അല്ലാഹുവേ നീ കാവൽ തരണേ എന്ന് പ്രാർത്ഥിക്കാറുണ്ടോ ചെറുപ്പക്കാർ? വദുഖുർ ഫിൽ കിതാബി മറിയം. മറിയം ബീവി പറഞ്ഞു, ഇൻ കുൻത തഖിയ, നീ അല്ലാഹുവിനെ ഭയപ്പെടുന്നുണ്ടോ? മക്കായിലേക്ക് വന്നു മിർസദ് ബിൻ അബി മിർസദ് റളിയല്ലാഹു അൻഹു. മദീനയിൽ നിന്ന് വന്നതാണ്, മക്കയിലെ അടിമകളെ കെട്ടഴിച്ചു കൊണ്ടുപോകുന്ന ആളാണ് മിർസദ് റളിയല്ലാഹു അൻഹു. കെട്ടഴിച്ചു മദീനയിലേക്ക് രക്ഷപ്പെടുത്തുന്ന സ്വഹാബി. അങ്ങനെ മക്കയിൽ വന്നു. മക്കയിൽ നിന്ന് മദീനത്തിൽ നിന്ന് മക്കയിലേക്ക് എത്തണമെങ്കിൽ എത്ര കിലോമീറ്റർ? അറൌണ്ട് 500 kilometers. ഇന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് എക്സ്പ്രസ് ഹൈവേ, ബസ് ഓടുന്ന റൂട്ട് തന്നെ 450 kilometers ആണ്. സ്ട്രെയിറ്റ് റോഡ് വെച്ചിട്ട് അത് കുന്നുമലയ്ക്കാണെങ്കിൽ 500-600 kilometers ആവും. ഇപ്പം നിങ്ങളൊക്കെ ഹിജറ പോയതൊക്കെ ആലോചിച്ച് നോക്കി. ഞാൻ അല്ലാഹ്, നമുക്ക് ബസ്സിലിരുന്ന കാല് കടഞ്ഞിട്ട് കാല് നീര് വരുന്നു. 5-4 മണിക്കൂർ എയർ കണ്ടീഷൻ ചെയ്ത വോൾവോ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ മക്കയിൽ നിന്ന് മദീനത്തേക്ക്, സുബ്ഹാനല്ലാഹ്, നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ നമ്മുടെ ഹബീബ് നടന്നു പോയ ദൂരമാണിത്? നമ്മുടെ ഹബീബിന്റെ കൂടെ 250 സ്വഹാബികൾ നടന്നു പോയ ദൂരമാണിത്. സുബ്ഹാനല്ലാഹ്. ഉംറക്കൊക്കെ പോകുമ്പോൾ ആ ഒരു ഫീലിംഗ് ഇങ്ങനെ വരണം, അപ്പോഴേ ആ ഉംറക്കൊക്കെ റാഹത്താവുള്ളൂ. ആ ഒരു കഴിഞ്ഞ കാലവുമായി നമ്മെ ഒന്ന് ബന്ധിപ്പിച്ച് നോക്കിയാൽ നമ്മൾ എന്താ ചെയ്തത്? ഒന്നും ചെയ്തില്ല. മിർസദ് റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് വന്നിരിക്കുന്നു. മക്കയിലെ മുസ്ലിമീങ്ങളായ ആളുകളെ പിടിച്ചു കെട്ടിവെക്കാറുണ്ട് മക്കക്കാരായ പ്രമാണിമാർ. അവരിൽ നിന്ന് കെട്ടഴിച്ചു കൊണ്ടുപോകാൻ വന്നു മിർസദ് ബിനു അബി മിർസദ് റളിയല്ലാഹു അൻഹു. മക്കയിലൂടെ അങ്ങനെ നടക്കുമ്പോ ബഹുമാനപ്പെട്ടവരുടെ നിഴലിങ്ങനെ കണ്ടപ്പോ, ജാഹ്ലിയ കാലത്ത് ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് പരിചയപ്പെട്ട ഒരു പെണ്ണുണ്ടവിടെ, അനാഖ എന്നാണ് അവളുടെ പേര്. അവൾക്ക് സൗന്ദര്യമുണ്ട്, പക്ഷേ അവൾ വ്യഭിചാരം ഇഷ്ടപ്പെടുന്നവളാണ്. അനാഖ് മിർസദ് എന്നവര് വരുന്നവൾക്ക് ചെറിയ സൂചനയുണ്ട്. മിർസദ് എന്നവർ ഇപ്പൊ മുസ്ലിമാണ്. മിർസദ് റളിയല്ലാഹു അൻഹു മക്കയിലെ ആ മതിലുകളുടെ വഴികൾക്കിടയിലൂടെ അങ്ങനെ ചെറിയൊരു നിലാ വെളിച്ചമുള്ള രാവിൽ അവിടുത്തെ മുസ്ലിമീങ്ങളായ അടിമകളെ കെട്ടഴിച്ച് രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നപ്പോ അനാഖ് ചോദിച്ചു, മൻഹു ആരാണത്? മിർസന്നവര് മിണ്ടിയില്ല. അമിർസദു, ഇത് മിർസദാണോ? അതെ. ഇന്ന് രാത്രി എന്റെ വീട്ടിൽ നിങ്ങൾ താമസിക്കണം. ആര് കല്യാണം കഴിച്ച പെണ്ണല്ല ഈ പറയുന്നത്, ഭർത്താവിനോടല്ല ഈ പറയുന്നത്. പച്ചയായ വ്യഭിചാരം, പച്ചയായ തിന്മയിലേക്ക് വിളിക്കുകയാണ്. മിർസദ് എന്നവർ ചെറുപ്പക്കാരെ, സ്വഹാബിയാണ്, ചെറുപ്പക്കാരനാണ്. നിങ്ങളെപ്പോലെ മാംസവും അതുപോലെ തന്നെ മജ്ജയും ബുദ്ധിയും ശരീരവും വൈകാരിക ചിന്തകളും ഒക്കെ വരുന്നൊരു സ്വാഭാവിക മനുഷ്യൻ, പക്ഷേ സ്വഹാബി. എന്താ പറഞ്ഞത്? മിർസദേ, ആരും അറിയില്ല, ഇന്നത്തെ രാത്രി എന്റെ അടുത്ത് താമസിക്ക്, നാളെ പോയിക്കോ. മിർസദ് റളിയല്ലാഹു അൻഹു ഒരൊറ്റ വാക്ക് പറഞ്ഞു, അനാഖേ ഇന്നല്ലാഹു ഹർറമ സിനാ,
അല്ലാഹു സിന വ്യഭിചാരം ഹറാമാക്കിയിരിക്കുന്നു, അനാഖ് നമുക്കത് പാടില്ലല്ലോ. അല്ലാഹു അത് ഹറാമാക്കിയിട്ടുണ്ട്, അതിൻ്റെ ശിക്ഷ നാളെ നരകമാണ്. അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അനാഖേ ഇന്നല്ലാഹ ഹറമ സിന, അല്ലാഹു വ്യഭിചാരം ഹറാമാക്കി എന്ന് പറഞ്ഞപ്പോഴേക്കും അനാഖിന്റെ മറുപടി, യാ മിർസദു മിർസദേ, ഞാൻ വിളിക്കുന്ന തിന്മയിലേക്ക് നീ വന്നില്ലെങ്കിൽ ഞാനിവിടെ ഉറക്കെ വിളിച്ചു പറയും, ഞാനിവിടെ ഉറക്കെ വിളിച്ചു പറയും. ലാസ്വീഹ്, ഞാൻ ഉറക്കെ വിളിച്ചു പറയും. നീ പറഞ്ഞു എന്ന് പറഞ്ഞു, അവളങ്ങട്ട് വിളിച്ചു പറഞ്ഞു, നാട്ടുകാരെ നിങ്ങളുടെ അടിമകളൊക്കെ കെട്ടയിച്ചു കൊണ്ടുപോകാൻ മിർസദ് വന്നിരിക്കുന്നു, പിടിച്ചോളൂ എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നു. മിർസദ് എന്നവരുടെ പിന്നാലെ കൂടി മിർസദ് ഓടി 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 അദ്ദേഹം പറഞ്ഞ, മക്കയിലെ ഒരു മലമ കയറി പിടിച്ചു, അവിടെ ഒരു മാളമുണ്ട്, ഞാൻ അതിൻ്റെ അകത്ത് കയറി രാത്രി. അവര് എന്നെയും അന്വേഷിച്ചു വന്നു, അള്ളാഹു അവർക്ക് എന്നെ കാണിച്ചു കൊടുത്തില്ല. ഞാൻ ഗുഹയ്ക്ക് കയറുന്നവർ കണ്ടിട്ടുണ്ട്, പക്ഷെ അവരെന്നെ പിടിക്കാൻ വന്നില്ല. അദ്ദേഹം പറഞ്ഞു, അവരെല്ലാവരും കൂടി എൻ്റെ തലയ്ക്ക് മൂത്രം ഒഴിച്ചു മേലെ നിന്നിട്ട്, പക്ഷെ കാണാൻ പറ്റണില്ല. ആളവിടെ ഉണ്ടെന്ന് ഓൽക്കറിയാം, ആളെ കാണില്ല. അദ്ദേഹം പറഞ്ഞു, ഞാനൊക്കെ അതൊക്കെ വൃത്തിയാക്കി, അവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഒന്ന് വൃത്തിയായി ഒന്ന് കുളിച്ച് ഞാൻ വാക്കുകൊടുത്ത മുസ്ലിമീങ്ങളൊക്കെ കെട്ടഴിച്ച് കൊണ്ടുപോകാണ്. മദീനയിലേക്ക് പോകുമ്പോൾ മനസ്സിലിങ്ങനെ ഓർമ്മ വരുന്നുണ്ട് അനാഖിനെ കുറിച്ച്. മുമ്പത്തെ പഴയ ലവ് സ്റ്റോറി ഉണ്ടല്ലോ, പൊന്നു ചങ്ങാതിമാരെ ചങ്ങാതിമാരെ സഹോദരിമാരെ സഹോദരന്മാരെ, പ്രേമം ഉള്ളതൊക്കെ നിർത്തിക്കൂടെ, അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങിക്കോളി. നിങ്ങൾ പ്രേമിച്ചോളി നിങ്ങളുടെ ഭാര്യയെ, ഭാര്യമാരെ സ്നേഹിച്ചോളി നിങ്ങളുടെ ഭർത്താക്കന്മാരെ. പ്രേമം കൊണ്ട് തുടങ്ങി ഒരു കല്യാണത്തിൽ ചെന്നാൽ ആ വിവാഹത്തിൽ അള്ളാഹു വിജയം തരൂല. മനസ്സമാധാനവും മാനസിക ഉല്ലാസവും അള്ളാഹു നിഷേധിക്കും, അത് അള്ളാഹുവിൻ്റെ രീതിയാണ്. അതുകൊണ്ട് സംഭവിച്ചതൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. അഫല്ലാഹു അമ്മ സലഫ്, കഴിഞ്ഞു പോയതൊക്കെ അള്ളാഹു മാപ്പ് തരട്ടെ. ചെറുപ്പക്കാരെ, അള്ളാഹുവിൻ്റെ വഴിയിലേക്ക് വന്നോളിൻ. നിങ്ങൾക്ക് ഹലാലായി അള്ളാഹു അനുവദിക്കുന്ന നിങ്ങളുടെ ഭാര്യയെ ലഭിക്കുന്നതുവരെ വല്യസ്തഅഫിഫ്, ശരീരം കൊണ്ട് ഹറാമ് ചെയ്യാതെ സൂക്ഷിച്ചോളൂ. പെണ്ണെ, അള്ളാഹു അനുവദിച്ച രീതിയിലൊരു ഭർത്താവ് നിനക്ക് ലഭിക്കുന്നതുവരെ, വിവാഹം ചെയ്യുന്നതുവരെ ശരീരം സൂക്ഷിക്കൂ പെണ്ണെ. വല്യസ്തഅഫിഫിൽ ലദീന ലാ യജിദൂന നികാഹൻ ഹത്താ യുഗ്നീഹുമുല്ലാഹു മിൻ ഫളി. മദീനയിലേക്ക് വന്നു പോകുന്ന പോക്കിലൊക്കെ ഈ ഒരു ഓർമ്മ ഇങ്ങനെ വരികയാണ്, പഴയകാലത്തെ അനാക്കുമായുള്ള ജീവിതം അതിങ്ങനെ മനസ്സിൽ ഇങ്ങനെ അലട്ടാൻ തുടങ്ങി. വിർത്ത തന്നവർക്ക് അങ്ങനെ വരുമ്പോൾ പരിഹാരം സ്വീകരിക്കണമെന്നാ നമ്മൾ കൗൺസിലിങ്ങിനെ പറ്റി പറയും. നമ്മൾ ഒരാളെ ചെന്ന് ആ വിഷയം അറിയിക്കണമെന്നാ, പ്രത്യേകിച്ച് അതിൻ്റെ മസാലകൾ മനസ്സിലാക്കണമെങ്കിൽ ആലിമീങ്ങളോട് ആ വിഷയം തുറന്നു പറയേണ്ടി വരും. അള്ളാഹുവിൻ്റെ റസൂലിനോട് തുറന്നു പറഞ്ഞു മിർസദ് റളിയല്ലാഹു അൻഹു, നബിയേ, സംഗതി ഞാൻ മുസ്ലിമാ നബിയേ, പക്ഷേ അനാഖിനോട് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു, അവളെ ഞാൻ കണ്ടു ഇപ്പം മതി മക്കയിൽ വെച്ച്, അവൾ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്, ഹറാമിലേക്ക് ഞാൻ പോയിട്ടില്ല നബിയേ, എനിക്ക് അവളെ വിവാഹം ചെയ്യാൻ പറ്റുമോ? ഇതാണ് ചോദ്യം. ചോദ്യം, എനിക്ക് അവളെ വിവാഹം ചെയ്യാൻ പറ്റുമോ? നബി തങ്ങൾ ഒന്നും പറഞ്ഞില്ല മറുപടി, തങ്ങൾ കാത്തിരിക്കാൻ വേണ്ടി പറഞ്ഞു. വഹിയുമായി വന്നിരിക്കുന്നു, മിർസദേ നിങ്ങളുടെ വിഷയത്തിൽ വഹി ഇറങ്ങിയിട്ടുണ്ട്. വ്യഭിചാരം ചെയ്യുന്ന ആണിനും പെണ്ണിനും അവർ വിവാഹം ചെയ്തവരല്ലെങ്കിൽ 100 വീതം അടിക്കപ്പെടുകയും നാട് കടത്തപ്പെടുകയും വേണം. അസ്സാനീ ലാ യൻകിഹുഹാ ഇല്ലാ സാനിയത്തുൻ വസ്സാനി അസ്സാനിയതു ലാ യൻകിഹുഹാ ഇല്ലാ സാനിൻ അവ മുശ്രിക് വസ്സാനിയതു ലാ യൻകിഹുഹാ ഇല്ലാ സാനിൻ അവ മുശ്രിക് والزاني لا ينكح الا زانيه او مشركه. ഒരു വ്യഭിചാരം ചെയ്യുന്ന പുരുഷൻ അതുപോലെ വ്യഭിചാരം ചെയ്യുന്ന ഒരു പെണ്ണിനെയല്ലാതെ കല്യാണം കഴിക്കാൻ ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ മുസ്ലിം അല്ലാത്തവളെ. വ്യഭിചാരം ചെയ്യുന്നവനെ ഒരു മുസ്ലിമിന്റെ കൂടെ പോവാൻ പറ്റൂ, വ്യഭിചാരം ചെയ്യുന്ന പെണ്ണിനെ ഒരു മുസ്ലിമിന്റെ കൂടെ ഓടാൻ പറ്റൂ. വ്യഭിചാരം ചെയ്യുന്ന പെണ്ണ് അവൾക്ക് കല്യാണം കഴിക്കാൻ അവൾ ഇഷ്ടപ്പെടുന്നത് തന്നെ പോലെ ഫ്രീ ആയിട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളെ. അതുകൊണ്ടാണ് പെണ്ണുങ്ങൾ പറയാറുള്ളത്, അങ്ങനെ ഒരു കൺസർവേറ്റീവ് മുസ്ലിംസ് ഒന്നും എനിക്ക് വേണ്ട, കുറച്ചൊക്കെ അടിച്ചു പൊളിക്കുന്നവൾ, ഇവൾ അടിച്ചു പൊളിക്കുന്ന സ്വഭാവമുള്ളവളെങ്കിൽ അവൾക്ക് ഇഷ്ടം അത്തരക്കാരാണ്.
പറഞ്ഞു കൊടുക്കണം. വ്യഭിചാരിച്ച് നടക്കുന്ന പെണ്ണിന് ഒരു മുസ്ലിം കല്യാണം കഴിക്കേണ്ട, വ്യഭിചാരിണിയായ ഒരു പെണ്ണിന് ഒരു മുസ്ലിം കഴിക്കണ്ട, വ്യഭിചരിക്കുന്ന പുരുഷന് ഒരു പെണ്ണും കല്യാണം കഴിക്കണ്ട. ഇത് മുഅ്മിനീങ്ങൾക്ക് ഹറാമാണെന്ന് അല്ലാഹുവിന്റെ ആയത്ത് ഇറങ്ങുന്നു. മിർസദേ, അല്ലാഹു ഇങ്ങനെയാണ് പറയുന്നത്, നബിയേ ഞാൻ തീരുമാനിച്ചു, നബിയേ ഇനി അനാഖ് എനിക്ക് വേണ്ട, അവളെ ഞാൻ കല്യാണം കഴിക്കാനും പോകുന്നില്ല. നബിയേ മനസ്സിൽ നിന്ന് അങ്ങ് ഒഴിവാക്കി കളയുകയാണ്, മനസ്സിനെ ശുദ്ധിയാക്കുന്നു, മനസ്സിനെ ശുദ്ധിയാക്കുന്നു. ഹബീബിന്റെ മുമ്പിലേക്ക് വന്നല്ലോ ഒരു ചെറുപ്പക്കാരൻ, നബിയേ അങ്ങയുടെ ദീനിൽ ഇസ്ലാമിൽ എല്ലാം എനിക്കിഷ്ടമായി, നിസ്കാരവും നോമ്പും സക്കാത്തും അങ്ങ് എന്തെല്ലാം വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ ഒഴിവാക്കാനും ഞാൻ ഒരുക്കമാണ്, പക്ഷേ ഒരു കാര്യം ഒഴികെ, ഒരു കാര്യം ഒന്നേ ഒന്ന് നബിയേ അതെനിക്ക് വേണ്ടി അനുവദിച്ചു തരാൻ അള്ളാഹുവിനോട് പറയണം. വ്യഭിചാരം, വ്യഭിചാരം മാത്രം കാണാൻ ഭംഗിയുള്ള പെണ്ണുങ്ങളെ കണ്ടാൽ അവരുടെ പിന്നാലെ കൂടൽ എന്റെ ഒരു സ്വഭാവമാണ് നബിയേ, അതെനിക്കൊന്ന് അനുവദിച്ചു തരുമോ, വ്യഭിചാരം എനിക്കൊന്ന് ഹലാലാക്കി തരുമോ നബിയെ, ബാക്കിയൊക്കെ എനിക്ക് പ്രശ്നമല്ല. അല്ലാഹുവിന്റെ റസൂൽ എന്ത് ചെയ്തു? ചെറുപ്പക്കാരനോട് അടുത്തു വന്നിരിക്കാൻ വേണ്ടി പറഞ്ഞു, അടുത്തു വന്നിരുന്നു. ആ ചെറുപ്പക്കാരന്റെ നെഞ്ചിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പുണ്യമേറിയ കൈ വെക്കുകയാണ്, നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കൊടുത്തു, അല്ലാഹുമ്മ തുഹിർ ഖൽബ, അല്ലാഹുവേ ഈ ചെറുപ്പക്കാരന്റെ ഹൃദയം നന്നാക്കി കൊടുക്കല്ലാ, വഗ്ഫിർ ദംബ ഈ ചെറുപ്പക്കാരന്റെ തെറ്റുകൾ പോർത്തു കൊടുക്കല്ലാ, അല്ലാഹുമ്മ തുഹിർ ഖൽബഹു വഗ്ഫിർ ദംബഹു, അല്ലാഹുമ്മ തുഹിർ ഖൽബഹു വഗ്ഫിർ ദംബ, അവന്റെ ഖൽബ് നന്നാക്കി കൊടുക്കല്ലാ, ഈ ചെറുപ്പക്കാരന്റെ ഹൃദയം ശുദ്ധമാക്കല്ലാ. കാണുന്നതാണ് ഖൽബിൽ കിടക്കുന്നത്, ചിന്തിക്കുന്നതാണ് ഖൽബിലേക്ക് പോകുന്നത്, നമ്മൾ വായിക്കുന്നതാണ് ഖൽബിൽ കിടക്കുന്നത്, നമ്മൾ കാണുന്ന ചിത്രങ്ങളോ വീഡിയോകളോ ആണ് നമ്മുടെ ഖൽബിൽ കിടക്കുന്നത്. കാണുന്നത് മോശമായാൽ ഖൽബ് മോശമാണ്, കേൾക്കുന്നത് മോശമായാൽ ഖൽബ് മോശമാണ്, ചിന്തിക്കുന്നത് മോശമാകുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ മോശമാകുന്നു. അതുകൊണ്ട് ഏത് പ്രവർത്തനത്തിന്റെയും ഉറവിടം ഖൽബാണ്. അല്ലാഹുവേ ഈ ഖൽബിൽ ഈമാൻ നിറച്ചു കൊടുക്കണേ അല്ലാ എന്ന് ഹബീബ് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ടൊരു ചോദ്യം ചോദിച്ചു, അമാ തറല്ലാഹു ലി ഉമ്മിക, നിങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മയെ ആരെങ്കിലും കയറി പിടിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാകുമോ? ലാ യാ റസൂലല്ലാ, ഇല്ല നബിയേ. നിങ്ങൾ കല്യാണം കഴിച്ചാൽ നിങ്ങളുടെ സ്വന്തം ഭാര്യ മറ്റൊരാളിന്റെ കൂടെ കിടക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുമോ? ഇല്ല നബിയേ, ഇല്ല. നിങ്ങൾക്ക് മക്കളുണ്ടായി, നിങ്ങളുടെ പെൺമക്കളുടെ കൂടെ നിങ്ങളുടെ മകളുടെ കൂടെ വേറൊരാൾ കടന്നാൽ നിങ്ങൾക്കത് ഇഷ്ടമാവും? ഇല്ല നബിയേ, ഇല്ല. എങ്കിൽ സഹോദര, നിങ്ങൾ വ്യഭിചരിക്കുന്നത് ഒരാളിന്റെ ഉമ്മയാണ്, ഒരാളിന്റെ പെങ്ങളാണ്, ഒരാളിന്റെ ഭാര്യയാണ്, ആരുടെയൊക്കെയോ ഉമ്മയാണ്, നീ അത് ചെയ്യല്ലേ? യാ റസൂലല്ലാ, അങ്ങയുടെ ഹദറത്തിലേക്ക് വരുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്ന തിന്മ ഇനി ഞാൻ എഴുന്നേറ്റ് പോകുമ്പോൾ എനിക്ക് ഏറ്റവും വെറുപ്പുള്ളതാണ് നബിയേ. ലാ ഊദു ഇലൈഹി അബദാ, ഒരിക്കലും ആ തിന്മയിലേക്ക് ഞാൻ പോകില്ല നബിയേ, ഞാൻ ഇനി പോകില്ല. ഹബീബ് തസ്കീത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കൽബിനെ ശുദ്ധിയാക്കിയെടുത്തു. അള്ളാഹുവിന്റെ ഹബീബ് ശുദ്ധിയാക്കിയെടുക്കുകയാണ്, കൽബിനെ നന്നാക്കിയെടുക്കുകയാണ്. വദുഖുറു ഫിൽ കിതാബി മറിയമ, ജീവിതത്തിൽ ഇങ്ങനെ പരീക്ഷണങ്ങൾക്ക് വിധേയമായ നബിമാരെ ഖുർആൻ പരിചയപ്പെടുത്തിയത് അങ്ങനെയാണ്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വറാവദതുഹു ലതീ ഹുവ ഫീ ബൈതിഹാ അൻ നഫ്സി വഗല്ലഖതിൽ അബ്വാബ് ഖാലത് ഹൈതലക് قال معاذ الله انه ربي احسن مثواي انه لا يفلح الظالمون. ചെറുപ്പക്കാരുടെ ജീവിതത്തിലേക്ക് പകർത്തിയെടുക്കാനുള്ള എക്സ്ട്രാക്റ്റുകൾ അള്ളാഹുവിന്റെ കലാമിൽ കാണാമല്ലോ. യൂസുഫ് നബി എന്ന ചെറുപ്പക്കാരൻ, അത്ര ഗ്ലാമർ ഉള്ള ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ തളിപ്പറമ്പിലുണ്ടോ? നമ്മുടെ ജില്ലയിലുണ്ടോ? നമ്മുടെ സ്റ്റേറ്റിലുണ്ടോ? നമ്മുടെ മുസ്ലിം രാജ്യങ്ങളിലുണ്ടോ? അമുസ്ലിം രാജ്യങ്ങളിലുണ്ടോ? ഈസ്റ്റിലുണ്ടോ? വെസ്റ്റിലുണ്ടോ? അഷ്റഫുൽ ഖൽഖല്ലാതെ യൂസുഫ് നബിയെക്കാളും സൗന്ദര്യമുള്ള ഒരാൾ ലോകത്ത് വന്നിട്ടില്ലല്ലോ. നബിയാണ് ഏറ്റവും സൗന്ദര്യമുണ്ടായിരുന്നത്. രണ്ടാം സ്ഥാനം യൂസുഫ് നബിക്കാണ് അലൈഹി സ്വലാത്തു വസ്സലാം. യൂസുഫ് നബി ചെറുപ്പക്കാരനാണ്, അത് മാത്രമോ? കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരൻ, കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരൻ, സൗന്ദര്യമുണ്ട്. വാപ്പ ആരാണ്? യാക്കൂബ് നബി. തറവാടില്ലേ, ഭയങ്കര തറവാട്.
അൽ-കരീമു ഇബ്നുൽ കരീമി ഇബ്നുൽ കരീമി ഇബ്നുൽ കരീമി യൂസുഫ് ഇബ്നു യാക്കൂബ് ഇബ്നു ഇസ്ഹാഖ് ഇബ്നു ഇബ്രാഹിം എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാന്യനായ ഒരു പുത്രൻ, മാന്യനായ ഒരു പിതാവിന്, മാന്യനായ ഒരു വല്യപ്പക്ക്, മാന്യനായ ഒരു ഗ്രാൻഡ് ഗ്രാൻഡ് ഫാദറിന് ജനിച്ച ഒരു മാന്യൻ ആരാണെന്നറിയോ? യൂസുഫ് നബി, സൺ ഓഫ് ജേക്കബ്, സൺ ഓഫ് ഐസക്, സൺ ഓഫ് എബ്രഹാം. ഇബ്രാഹിം നബിയുടെ പുത്രൻ ഇസ്ഹാഖ് നബി, ഇസ്ഹാഖ് നബിയുടെ പുത്രൻ യാക്കൂബ് നബി, യാക്കൂബ് നബിക്ക് ജനിച്ച യൂസുഫ് നബി അലൈഹി സലാം. ഇങ്ങനെ തറവാടുള്ള ചെറുപ്പക്കാരൻ വേറെ ഉണ്ടോ? നല്ല ആരോഗ്യം, നല്ല സൗന്ദര്യം, കല്യാണം കഴിച്ചിട്ടുണ്ടോ? അതുമില്ല. എന്താ സംഭവിച്ചത്? ഏതൊരു വീട്ടിലാണോ യൂസുഫ് നബി അടിമയായി ജോലി ചെയ്യുന്നത്, ആ വീടിന്റെ ഉടമസ്ഥ ഡ്രൈവർമാർ കൂടെ ഒരുമിച്ച് ഓടിപ്പോവുക, മറ്റവരുടെ കൂടെ ഓടിപ്പോവുക. സിനിമക്കാർ ഈ കഥയാണ് നമ്മൾ പഠിപ്പിച്ചത്. എനിക്ക് ദേഷ്യം വന്ന് ഈ സിനിമക്കാർക്കെതിരെ ഒന്ന് ദുആ ചെയ്യാനൊക്കെ തോന്നാറുണ്ട്. റബ്ബേ, ഈ കൗമിനെ ഇങ്ങനെ പഠിപ്പിച്ചത് അവരാണല്ലോ. ഓരോരോ സിനിമ കൊണ്ടുവരിക, എന്നിട്ട് ഇതിവൃത്തം മുസ്ലിം കുട്ടികൾ അമുസ്ലിമിൻ്റെ കൂടെ പോകുന്നത്. എന്നിട്ട് ഈ മിക്സ്ഡ് മാരേജുകളൊക്കെ വർദ്ധിക്കുമ്പോൾ നമ്മുടെ സോഷ്യൽ ഇൻറ്റഗ്രിറ്റി. സുബ്ഹാനല്ലാഹ്, എന്തൊരു വിഷമം, എന്തൊരു വേദനയാണിത്! അല്ലാഹുവും പടച്ചവനും തിരിയാത്ത കാഫിറുകളാണ് ഈ പറയുന്നത്. അവർക്ക് പരലോക എന്താണെന്നറിയോ? ജീവിതത്തിൽ എന്തിനാണെന്നറിയോ? ആരാണ് ഉമ്മ വാപ്പ എന്നറിയോ? എന്തിനാണ് ജീവിതം? എന്താണ് ഖബർ? എന്താണ് റബ്ബ്? ഇതൊന്നും തിരിയാത്തവന ഇവിടെ മിക്സ് മാരേജുകൾ വേണമെന്ന് പറയുന്നത്. മുസ്ലിമിനത് പറ്റുമോ? പറ്റില്ല. നമുക്കത് അംഗീകരിക്കാൻ പറ്റുമോ? ഇല്ല. ഇങ്ങനെ കണ്ടവന്റെ കൂടെ ഒളിച്ചോടാൻ വേണ്ടി പറഞ്ഞ ഈ സിനിമയിലെ നായകന്മാർ സ്വന്തം ഭാര്യ മറ്റുള്ളവന്റെ കൂടെ ഇറങ്ങിപ്പോകും, അവർക്ക് സഹിക്കുന്നുണ്ടോ? ഇല്ല. നമ്മുടെ പെണ്ണുങ്ങൾക്ക് മാതൃക കാണിച്ചത് ഇവരാണ്. നൂറ് നൂറ് സിനിമകൾ പുതിയെണ്ണായി അനുഭവിച്ച പെണ്ണ ഒരു കല്യാണം കഴിഞ്ഞപ്പോൾ രണ്ട് മാസം കൊണ്ട് അവൾക്ക് വിവാഹമോചനം അല്ലേ? ഒരുപാട് സിനിമകളിൽ കണ്ട പെണ്ണുങ്ങളെ മുഴുവനും ചാടിച്ചു കൊണ്ടുപോകുന്ന അഭിനയം നടത്തിയിട്ട് നൂറും അതിനപ്പുറവും സിനിമ അഭിനയിച്ചു എന്ന് മേനി പറഞ്ഞു നടന്ന് സ്വന്തം ഭാര്യയെ കൊണ്ടു നടക്കാൻ പോലും നട്ടലില്ലാത്ത ഇവര ഈ സമൂഹത്തിന്റെ കല്യാണത്തിന്റെ പേരിൽ മാതൃ കാണിക്കാൻ വന്നത്. അവർക്ക് കുടുംബ കോടതി കയറി ഇറങ്ങണം അല്ലേ? വിവാഹമോചനം വേണം. കുട്ടിയെ അവളോ ഞാനോ ആരാണിത്? ഇവരൊക്കെയാ നമ്മുടെ കുട്ടികളെ പഴപ്പിച്ചത്. ഈ നടന്മാരാ നടിമാരാ നമ്മുടെ മക്കളെ പഴപ്പിച്ചത്. അവർക്ക് സ്വന്തമായി യാഥാർത്ഥ്യമുള്ളൊരു ജീവിതം നയിക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് നമ്മുടെ സമൂഹം ഇത് കണ്ട് പഠിക്കുക, നമ്മൾ ഇത് കണ്ടാടുകയാണ്. ഇവർക്ക് പോലും ഇത് സാധിക്കുന്നില്ല. നമ്മുടെ മാതൃക അല്ലാഹുവിന്റെ റസൂലല്ലേ? ഹബീബിന്റെ അനുയായികളല്ലേ? മുസ്ലിമീങ്ങളായ സാത്വികരായ നമ്മുടെ മുൻഗാമികളല്ലേ? എന്നിട്ട് നമ്മൾ ഇതൊക്കെ മാറ്റിവെച്ചു. നമ്മൾ സിനിമക്കാരന്റെ കൂടെ അനുഭവിക്കും, ഇത് അനുഭവിച്ചേ പറ്റൂ. അല്ലാഹുവിന്റെ റസൂലിന്റെ മാതൃക നമ്മൾ പിഴവാക്കി, വിശുദ്ധ ഖുർആനിന്റെ മാതൃക വേണ്ടാന്ന് വെച്ചു, ഖുർആൻ ഒത്ത് നടക്കുന്നില്ല. അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബത്തിനെ പറ്റിയുള്ള അവദാനങ്ങളില്ല, അവരുടെ ചരിത്രം വായിക്കപ്പെടുന്നില്ല, ഒന്നും വേണ്ട. സീരിയലും സിനിമയും മാത്രം. നമ്മുടെ മക്കൾ ഇതൊക്കെ കണ്ടു വളർന്നു, എന്നിട്ട് തലപൊക്കി നടക്കാൻ പറ്റണില്ല നമുക്ക് അല്ലേ? മനസ്സിലാക്കി എവിടെയാണ് പിഴച്ചുപോയത് എന്ന്. യൂസുഫ് നബിയെ കുറിച്ച് പറയാണ് ഖുർആൻ. സ്വന്തം വീട്ടിൽ ആരുടെ വീട്ടിലാണോ അടിമയായി ജോലി ചെയ്യുന്നത് യൂസുഫ് നബി അലൈഹിസ്സലാം, ആ വീടിന്റെ ഉടമസ്ഥ പറഞ്ഞു, യൂസുഫേ വ്യഭിചരിച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ ജയിലിൽ അടക്കും. അങ്ങനെ ഒരു ഭീഷണി. വ്യഭിചരിച്ചില്ലെങ്കിൽ ജയിലിലടക്കുന്ന ഭീഷണി. കൊട്ടാരത്തിന്റെ കവാടങ്ങളൊക്കെ അവൾ അടച്ചു, എല്ലാ വാതിലും അടച്ചു. യൂസുഫ് നബി എന്ന സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ, യാക്കൂബ് നബിയുടെ പൊന്നുമോൻ, കല്യാണം കഴിച്ചിട്ടില്ല, യൗവനത്തിലാണ്. ആ സമയത്താണ് വ്യഭിചാരത്തിലേക്ക് ക്ഷണിച്ചത്. വഖാലത്ത് ഹൈതലക്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. എന്താ യൂസുഫ് നബി ചെയ്തത്? നമ്മളൊരു ചെറുപ്പക്കാരൻ, ഞാനും നീയുമാണ് ഈ സ്ഥാനത്തെങ്കിൽ എന്തു ചെയ്യും? ആലോചിക്കുന്നു. ഇങ്ങനെയാണ് നമുക്കാണിത് സംഭവിച്ചതെങ്കിൽ എന്ത് സംഭവിക്കും? ഒരു പെണ്ണ് നീ വിളിച്ചോ, ഞാൻ ഇറങ്ങി വരാമെന്ന് പറയുമ്പോഴേക്കും നീ അങ്ങ് ഇറങ്ങിച്ചെന്നോ? യൂസുഫ് നബിയോടായി പറയുന്നത് വ്യഭിചരിക്കാൻ വാ. എന്താണ് യൂസുഫ് നബിയുടെ മറുപടി എന്ന് പറയാൻ അല്ലാഹു സൂറത്തുൽ ഖസസ് അഹ്സനൽ ഖസസ് ബിമാ ഔഹൈന, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റിയ ഏറ്റവും മധുരമായ മനോഹരമായ ചരിത്രം ഞാൻ പറഞ്ഞു തരാമെന്ന് അല്ലാഹു പറഞ്ഞ സൂറയാണ് സൂറത്തുൽ ഖസസ്. അതിലെ മനോഹരമായ ചരിത്രം യൂസുഫ് നബിയുടെ ചരിത്രമല്ലേ? എന്താണ് ഈ ചരിത്രം? മഅദല്ലാഹ്, പെണ്ണേ ഞാൻ അല്ലാഹുവിനെ പേടിക്കുന്നു, ഞാൻ അല്ലാഹുവിനെ ഭയപ്പെടുന്നു. ഇത് പറയാൻ തന്റെ ഇടം കാണിച്ച യൂസുഫ് നബി അലൈഹിസ്സലാം ചെറുപ്പക്കാർക്ക് മാതൃകയാണ്. മഅദല്ലാഹ് ഇന്നഹു റബ്ബി അഹ്സന മസ്വായ ഇന്നഹു ലാ യുഫ്ലിഹു ളാലിമൂൻ, എന്റെ ഉടമസ്ഥനായ അല്ലാഹു അഹ്സന മസ്വായ എനിക്കൊരുപാട് ഉപകാരം ചെയ്തുവല്ലോ,
ഇന്നഹു ലാ യുഫ്ലിഹു ളാലിമൂൻ, അക്രമം ചെയ്യുന്ന ആളുകൾ വിജയിക്കുകയില്ലല്ലോ. അതുകൊണ്ട് പെണ്ണേ, വ്യഭിചാരത്തിന് ഞാനില്ല എന്ന് ഓടിയ സമയത്ത് യൂസുഫ് നബിയുടെ ഷർട്ടിന്റെ പിന്നിൽ പിടിച്ചപ്പോഴാണ് യൂസുഫ് നബിയുടെ കമീസ് കീറിപ്പോയത്. യൂസുഫ് നബി അങ്ങോട്ട് പിടിച്ചതല്ല, അവൾ ഇങ്ങോട്ട് പിടിച്ചു. ഖുർആൻ എന്ത് പറഞ്ഞു? വലഖദ് ഹമ്മത് ബിഹി വഹമ്മ ബിഹാ ലൗലാ അർആ ബുർഹാന റബ്ബി. യൂസുഫ് നബിയിൽ നിന്ന് എന്തോ വേണ്ടാത്തത് സുലൈഖ ബീവി ഉദ്ദേശിച്ചിരുന്നു. വഹമ്മ ബിഹാ, യൂസുഫ് നബിയും വിചാരിച്ചു പോയേനെ, ലൗലാ അർആ ബുർഹാന റബ്ബി, അല്ലാഹുവിന്റെ മഹാദൃഷ്ടാന്തങ്ങൾ കണ്ടില്ലായിരുന്നുവെങ്കിൽ യൂസുഫ് നബിയും ആഗ്രഹം വെച്ചു പോയേനെ. ഈ വാക്ക് അല്ലാഹു ഖുർആനിൽ കൊണ്ടുവരാൻ കാരണം എന്താണെന്നറിയോ? എന്തിനാ യൂസുഫ് നബി അങ്ങോട്ടും എന്ന് അല്ലാഹു പറഞ്ഞതെന്നറിയോ? യൂസുഫ് നബി വൈകാരികമായ ചിന്തകളൊക്കെ ഉള്ള ഒരു മനുഷ്യൻ തന്നെയാണെന്ന് പറയാൻ. യൂസുഫ് നബി ശണ്ഠനല്ല, യൂസുഫ് നബി അലൈഹിസ്സലാമിന് പെണ്ണുങ്ങൾ ആവശ്യമില്ലാത്തൊരവസ്ഥയിലുമല്ല. യൂസുഫ് നബി അലൈഹിസ്സലാമിന് ഒരു ചെറുപ്പക്കാരന്റെ സ്വാഭാവിക ചിന്തകൾ ഉള്ള പ്രായമാണത്. എന്നിട്ട് മഅദല്ലാ, അല്ലാഹുവേ നീ എനിക്ക് കാവൽ തരണേ എന്ന് ചോദിച്ചപ്പോ അല്ലാഹു രക്ഷപ്പെടുത്തി. ഇങ്ങനെ ഒരു ഫിത്നയുടെ വിഷയം വരുമ്പോ ആരാണ് അള്ളാഹുവിന്റെ പേരെടുക്കുന്നത്? ആരാണ് അള്ളാഹുവിനെ വിളിക്കുന്നത്? ആരാണ് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കുന്നത്? ആരാണ് റബ്ബേ ഈ പിശാചിൽ നിന്ന് നീ എന്നെ കാക്കണേ എന്ന് ദുആ ചെയ്യുന്നത് ആരാണ്? ഇങ്ങനെ റബ്ബിന്റെ പേര് നമ്മൾ ഉച്ചരിക്കാതിരിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ മനസ്സിന് അള്ളാഹു പ്രൊട്ടക്ഷൻ തരിക? റബ്ബിന്റെ പേരെടുക്കണ്ടേ? മഅദല്ലാഹ്. മറിയം ബീവി എന്താ പറഞ്ഞത്? ഖാലത്ത് ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയാ. ഓ ചെറുപ്പക്കാര, നീ എന്നെ തൊടല്ലേ, നീ അള്ളാഹുവിനെ ഭയപ്പെടുന്നുണ്ടോ, അള്ളാഹുവേ എനിക്ക് കാവൽ തരണേ എന്ന് മറിയം ബീവി അവിടെ പറഞ്ഞു. യൂസുഫ് നബിയോ മഅദല്ലാ, രണ്ടുപേരും അഊദു എന്ന് പറയുന്നുണ്ട്. അഊദു ബിർറഹ്മാൻ, അതന്നെയാണ് മഅദല്ലാ, പടച്ചവനെ കാവൽ തരണേ. ഇത് പറയുന്ന ചെറുപ്പക്കാരൻ, ഇത് പറയുന്ന ചെറുപ്പക്കാരി, ഇവരാണ് ഖുർആനിന്റെ ഇബാദത്തു തഅബ്ബുദു തത്ബീഖ്. ജീവിതത്തിലേക്ക് ഖുർആൻ പകർത്തുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ജീവിക്കുമ്പോ അതാണ് ഖുർആൻ ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുപ്പക്കാർക്ക് അത് കഴിയൂലേ? കോളേജിൽ പോകുന്ന ചെറുപ്പക്കാർ, വാഹനത്തിൽ ബസ്സിലോ നമ്മുടെ പബ്ലിക് ട്രാൻസ്പോർട്ടുകൾ ഉപയോഗിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും, നമ്മുടെ കണ്ണുകളെ സൂക്ഷിക്കാൻ നമുക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല? ഇതാണ് വിഷയം. എന്തുകൊണ്ട് കണ്ണിനെ സൂക്ഷിക്കാൻ പറ്റിയില്ല? അള്ളാഹുവിന് വേണ്ടി ഏതെങ്കിലും ഒരാൾ കണ്ണിനെ സൂക്ഷിക്കുകയും ഹറാമിലേക്ക് നോക്കാതെ കണ്ണ് ചിമ്മുകയും ചെയ്താൽ ലറസഖഹുല്ലാഹു ഇബാദതൻ യജിദു ഹലാവതഹ, മാധുര്യമുള്ള ഒരു ഇബാദത്ത് അതിന് പകരം അള്ളാഹു നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ണുകൊണ്ട് ഒരു അന്യ പെണ്ണിനെ നോക്കാതെ, കണ്ണുകൊണ്ടൊരു ഹറാമായ ചിത്രം നോക്കാതെ, കണ്ണുകൊണ്ടൊരു ഹറാമായ വീഡിയോ നോക്കാതെ നിന്റെ കണ്ണിനെ സൂക്ഷിച്ചാൽ നിസ്കാരത്തിനൊരു ആനന്ദം അള്ളാഹു തരാൻ പോകുന്നുണ്ട്. അനുഭവിച്ചറിയണം. നിസ്കാരത്തിനൊരു ആനന്ദം അല്ലാഹു പകരം തരും. എന്താണ് ആനന്ദം? റബ്ബിന്റെ മുമ്പിൽ നിൽക്കുമ്പോ അല്ലാഹുവിന്റെ മുമ്പിൽ നിന്ന് ഒന്ന് സലാം പറഞ്ഞ് എഴുന്നേറ്റ് പോരാൻ പറ്റാതെ, എന്റെ നിസ്കാരം ഒന്ന് നീളട്ടെ, ഇനിയും ഒന്ന് ഞാൻ റബ്ബിനോട് സംസാരിക്കട്ടെ എന്ന് തുടങ്ങി മനസ്സിന് തീരാത്ത അല്ലാഹുമായുള്ള ഒരു വല്ലാത്തൊരു സ്നേഹം ഹൃദയത്തിന് അല്ലാഹു തരും. കണ്ണു ചുമ്മിയാൽ, കണ്ണു ചുമ്മിയാൽ ആണും പെണ്ണും ഇത് സൂക്ഷിച്ചാൽ. കുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം നബിയേ, ആണുങ്ങളോട് പറയണം കണ്ണു ചുമ്മണമെന്ന്. കുല്ലിൽ മുഅ്മിനാത്തി, പെണ്ണുങ്ങളോട് പറയണം, യഗുളുദ്ന മിൻ അബ്സാരിഹിന്ന, ഹറാമിലേക്ക് നോക്കരുത് എന്ന് പെണ്ണുങ്ങളോടും പറയണം നബിയേ. അതാണ് അവർക്ക് ഉത്തമം. അള്ളാഹു മനസ്സമാധാനം അപ്പോഴാണ് തരികയുള്ളൂ. ഇങ്ങനെ അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുന്ന ആളുകളുടെ മനസ്സിന് വല്ലാത്ത സന്തോഷം കാണും, വല്ലാത്ത സന്തോഷമാണ്. ഒരു തെറ്റ് ചെയ്തോ മനസ്സ് ഇളകും. ഇന്ന് സുബഹി നിസ്കരിച്ചിട്ടില്ലേ, ആ ദിവസങ്ങൾക്ക് ഒരു സന്തോഷമില്ല. ഇന്നത്തെ സുബഹി ഖളാ ആണോ, അള്ളാഹു സന്തോഷം കെടുത്തിക്കളയും. ഒരു തിന്മ ചെയ്തിട്ടുണ്ടോ, ഇന്ന് നിങ്ങളുടെ മനസ്സ് പങ്കിലമാണ്, മനസ്സിന് മൂടലുണ്ട്, കൽബിൽ എന്തോ നിങ്ങളെ മറപിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ തിന്മ ചെയ്യാതെ ജീവിച്ചോ, ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഏറ്റവും സന്തുഷ്ടമുള്ള ദിവസമാണ്. എന്തേ, ഇത് അള്ളാഹുവിന്റെ രീതിയാണ്. അള്ളാഹുവിനെ അനുസരിക്കുന്നത് കൊണ്ടേ സന്തോഷം തരൂ, അള്ളാഹുവിനെ ധിക്കരിക്കുന്നത് കൊണ്ടേ അള്ളാഹു പ്രയാസം തരൂ. തത്ബീഖ് ചെയ്യാം. ഓരോ ആയത്തുകളും കേൾക്കുമ്പോൾ അതിൽ എനിക്കെന്ത് പഠിക്കാനുണ്ട്, ഞാൻ എന്ത് ചെയ്യണം, ഇത് പഠിക്കാനുള്ള ഭാഗങ്ങളുണ്ട് ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മെ നന്നാക്കി തരുമാറാകട്ടെ.
അല്ലാഹു വഅദല്ലാഹു അല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി. അല്ലാഹുവിൽ വിശ്വസിക്കുകയും അല്ലാഹു നമ്മളെ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലാഹു നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലാഹു നിങ്ങളുടെ ജീവിതം കണ്ടുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ റബ്ബ് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വഅമിലു സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങൾ ചെയ്യുകയുമായാൽ ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അല്ലാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് പോകാം. അല്ലാഹു നമുക്ക് തൗഫീക് തരട്ടെ, അല്ലാഹു നമുക്ക് തൗഫീക് തരട്ടെ. അതുകൊണ്ട് ഖുർആൻ ഓതിയുള്ള ഇബാദത്ത് ഇൻഷാ അല്ലാഹ്, ഇഖ്റഉ സഹ്റാവൈനി, നിങ്ങൾ സഹ്റാവൈനി എപ്പോഴും ഓതണം. സൂറത്തുൽ ബഖറയും സൂറത്തു ആലി ഇംറാൻ എപ്പോഴും ഓതണം. അത് ഖിയാമത്ത് നാളിൽ തഅതിയാനിക അന്നഹുമാ ഗമാമഹ ഗമാമതാനി, രണ്ട് വലിയ മേഘപടലങ്ങളായി മഹ്ശറയിൽ നിങ്ങൾക്ക് തണൽ വിരിക്കാൻ സൂറത്തുൽ ബഖറയും സൂറത്തു ആലി ഇംറാനും വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ്, അല്ലാഹു നമുക്ക് ഖുർആൻ ധാരാളം ഓതാൻ തൗഫീക് തരട്ടെ. മാസത്തിൽ ഒരു പ്രാവശ്യം ഖുർആൻ ഖത്തം തീർക്കുക, കഴിയുന്ന ആളുകളൊക്കെ ഒന്ന് ശ്രമിക്കും. എത്ര വേണ്ടെന്നറിയോ? 24 മണിക്കൂറുള്ള ഒരു ദിവസമല്ലേ, അതിലൊരു അരമണിക്കൂർ നമ്മൾ ഇതിന് മാറ്റിവെച്ചാൽ ഒരു മാസം കൊണ്ടൊരു ഖത്തം തീർക്കാം. ഒരു ജുസ് ഓതാൻ അരമണിക്കൂർ മാക്സിമം 35-40 മിനിറ്റ്, അത്രയല്ലേ വേണ്ടു. അതിനൊരു സമയം ഫോണൊക്കെ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഖുർആൻ ഓതാൻ വഴി എപ്പോഴെങ്കിലും ഒരു സമയം നിശ്ചയിച്ച് വെക്കാൻ, ഉറപ്പിച്ച് വെക്കാൻ, വലിയ കാവലായിരിക്കും ജീവിതത്തിൽ, വലിയ സന്തോഷം ഉണ്ടാവും ജീവിതത്തിൽ. മക്കളിലും ഭർത്താവിലും ഭാര്യയിലും കുടുംബത്തിലും മാതാപിതാക്കളിലും സുഹൃത്തുക്കളിലും ഈ സന്തോഷം അള്ളാഹു അങ്ങനെ കാണിച്ചു തരും. പക്ഷെ അതല്ലേ നമുക്ക് വേണ്ടത്, അതുകൊണ്ട് ഖുർആനിലേക്ക് വരും. ഖുർആന്റെ തിലാവ ഓതിയിട്ടുള്ള തഅബ്ബുദ്, പിന്നെ തഅബ്ബുദ് തദബ്ബുർ, ഖുർആൻ ചിന്തിച്ചുള്ള തദബ്ബുർ. അപ്പോൾ ഇൻഷാ അല്ലാഹ് വിഷയങ്ങൾ ആഴത്തിൽ ഒരുപാട് പഠിക്കാനുണ്ട്. ഖുർആനിക് സയൻസ്, ഖുർആനിൻ്റെ സയൻസുകൾ ഒരുപാടാണ്, ഒരുപാടാണ്. അത് എണ്ണിയാൽ തീരാത്ത, പറഞ്ഞാൽ തീരാത്ത വിഷയങ്ങളാണ്. അത് കൂടുതൽ അന്വേഷിച്ച് പഠിക്കും, സമയമെടുത്ത് പഠിക്കും. ഓരോ ഡൗൺലോഡ് ചെയ്തിട്ടോ അല്ലാതെയൊക്കെ ഒരുപാട് ക്ലാസ്സുകൾ കിട്ടും നിങ്ങൾക്ക്. ഒരുപാട് പണ്ഡിതന്മാരുടെ നല്ല ക്ലാസ്സുകൾ കിട്ടും. പഠിക്കണം, ധാരാളം പഠിക്കണം. ആ കേൾക്കുന്നത് 1 മണിക്കൂർ 1000 റക്അത്തിനേക്കാൾ കൂലിയാണെന്ന്, അത്രയും ചിന്തിച്ചാൽ കൂലി കിട്ടുമെന്നാണ്. അപ്പോൾ ഖിറാഅത്തു തദബ്ബുർ, ഇബാദത്തു തദബ്ബുർ, ഇബാദത്തു തിലാവ, ഇബാദത്തു തത്ബീഖ്, പിന്നെ ഖുർആൻ പറഞ്ഞ പോലെയുള്ള ആ അമ്പിയാക്കരുടെ ജീവിതത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിക്കൊണ്ടുവരിക. അവർ ജീവിച്ച പോലെ ഞാൻ ജീവിക്കുക, അവരുടെ മാതൃക എൻ്റെ ജീവിതത്തിലേക്ക്. ഇങ്ങനെ ഇൻഷാ അല്ലാഹ് ഖുർആൻ ജീവിതത്തിലേക്ക് പകർത്തുകയും ചെയ്താൽ ഈ 3 ഇബാദത്തുകളും നമ്മൾ ചെയ്തതായിട്ട് നമുക്ക് സമാധാനിക്കാം. അല്ലാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇതാണ് ഖുർആനുമായി നമ്മൾ ഇടപെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വഴികൾ. ഈ 3 ഓതിയിട്ടുള്ള ആരാധന, ഖുർആൻ ചിന്തിച്ചുകൊണ്ട് അർത്ഥമാലോചിച്ച് പഠിച്ചുകൊണ്ട്, പിന്നെ ആ പഠിച്ചത് ജീവിതത്തിലേക്ക് പകർത്തിക്കൊണ്ട്.